ഈ നൂറ്റാണ്ടിന്റെ ചരിത്ര പുരുഷൻ, ജീവിതം അർത്ഥവും ധന്യപൂർണവുമാക്കിയ മഹാമനുഷ്യ, ഇസ്ലാമിക ആത്മീയ ധാർമ്മിക ആദർശ വ്യവസ്ഥകളെ പഠിച്ചും പഠിപ്പിച്ചും പ്രചരിപ്പിച്ചും ഒരു പുരുഷായുസ്മിനെ ധന്യമാക്കിയ ആത്മീയ ചക്രവാളസീമയിലെ ജ്ഞാന തേജസ്, നാടിമിടിപ്പുകളെങ്കിലും സുന്നി സമൂഹത്തിനായി സമർപ്പിച്ച പണ്ഡിത കേസരി, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഇതാ ഈ വേദിയെ ധന്യമാക്കിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഉസ്താദ് അവர்கள் സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. സജിപ്പ ഉസ്താദ്, സജിപ്പ അബ്ദുള്ള മുസ്ലിയാർ എന്നറിയപ്പെട്ടിരുന്ന സജിപ്പ ഉസ്താദ് ഒരു അമുസ്ലിം സഹോദരന്റെ അടുക്കൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. വലിയ ഗൗരവക്കാരനായിരുന്ന അയാള് ജോലിയിൽ വല്ല കുറ്റവും കുറവും വരുത്തിയാൽ കഠിനമായി ശിക്ഷിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു ദിവസം യജമാനൻ ഏൽപ്പിച്ച പണി ചെയ്യാതെ വന്നപ്പോ യജമാനനെ ശിക്ഷിക്കുമല്ലോ എന്നോർത്ത് പേടിച്ചപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹു തങ്ങളുടെ പേരിൽ ഒരു 4 അണ നേർച്ചയാക്കി എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ 4 അണ നേർച്ചയാക്കി. ആ നേർച്ചയുടെ ശേഷം അത് കഴിഞ്ഞിട്ട് യജമാനനെ കണ്ടപ്പോ അയാൾ വീഴ്ച വരുത്തിയ കാര്യം തന്നെ യജമാനൻ മറന്നുപോയി. അദ്ദേഹത്തിനോട് ഒന്നും പ്രതികാരം ചെയ്തില്ല, ശിക്ഷിച്ചില്ല. അപ്പോ ഇദ്ദേഹത്തിന് വലിയ സന്തോഷമായി. പക്ഷേ 4 അണയുടെ കാര്യം മറന്നുപോയി, നേർച്ചയാക്കിയ കാര്യം മറന്നുപോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ തോട്ടത്തിൽ കുതിരപ്പുറത്ത് വെള്ള ഡ്രസ് ധരിച്ചുകൊണ്ട് ഒരു യുവാവ് യാത്ര ചെയ്യുന്നതായി കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തോട് ഈ സരിപ്പ അബ്ദുള്ള ഉസ്താദ്, അന്ന് ഉസ്താദായിട്ടില്ല, ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല, ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാനാണ് നിങ്ങൾ നേർച്ചയാക്കിയിട്ടുള്ള മുഹമ്മദ് ഷരീഫുൽ മദനി, എന്റെ 4 അണ എവിടെയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട സജിപ്പ ഉസ്താദ് നേർച്ചയാക്കിയ കാര്യം ഓർക്കുന്നത്. അങ്ങനെ നേർച്ച വീടി അദ്ദേഹം തീരുമാനിച്ചു, ഇത് വലിയ മഹാനാണ്, ഈ മഹാൻ പഠിപ്പിച്ച സന്ദേശം, ജീവിത സന്ദേശം ഞാൻ ഉൾക്കൊള്ളണമെന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയുള്ള മഹാൻ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഒരു കാലത്ത് ഔലിയാക്കളുടെ നേതാവ് എന്നാണ് ഖുത്ബുസ്സമാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ആ കാലത്ത് മക്കയിലെ മുസ്ലിമുകളുടെ കേന്ദ്രമായ കഅബക്ക് തീപിടിച്ചപ്പോൾ അതിന് ഉള്ളാളത്തെ അളേക്കലയിലുള്ള കുളത്ത് നിന്ന് വെള്ളം തെളിച്ചുകൊണ്ട് തീ കെടുത്തിയ സംഭവം പ്രസിദ്ധമാണ്. അപ്പൊ ലോകത്തുള്ള മുസ്ലിംകളുടെ എല്ലാവരുടെയും കേന്ദ്രത്തിൽ അപകടം പറ്റിയപ്പോൾ ആ അപകടത്തിന് പരിഹാരം കാണാൻ ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളാണ്. അതുകൊണ്ടാണ് കാലഘട്ടത്തിന്റെ ഔലിയാക്കളുടെ നേതാവ് എന്ന് ചിലർ ഈ സംഭവത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ടവരുടെ ആ വരവ് കൊണ്ടാണ് ഈ നാട് മുഴുവനും പ്രകാശപൂരിതമായത്. വെളിച്ചം കൊണ്ട്, ഇസ്ലാമിന്റെ വെളിച്ചം കൊണ്ടും വിജ്ഞാനത്തിന്റെ വെളിച്ചം കൊണ്ടും ഇവിടെ പ്രകാശം വരുന്നത്. ആ ബഹുമാനപ്പെട്ടവരുടെ അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ഉലമാക്കൾ, സാദാത്തുക്കളൊക്കെ ജീവിച്ചു വന്നിട്ടുള്ളതും നമുക്ക് അവർ മാർഗദർശനം ചെയ്തിട്ടുള്ളതും. ബഹുമാനപ്പെട്ട ശൈഖു മശായിഖിന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് 62 വർഷത്തോളം 1952 മുതൽ 2014 വരെ ഇവിടെ സേവനമനുഷ്ഠിച്ചു. മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം വഹിച്ചു. ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്തു. അക്കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഔലിയാക്കളായിട്ടുള്ള ആളുകൊണ്ട്, വലിയ മഹാന്മാരായ പണ്ഡിതന്മാരുണ്ട്. ബഹുമാനപ്പെട്ട അഹമ്മദ് ബാ ഉസ്താദ് അടക്കമുള്ള, ബേക്കൽ ഉസ്താദ് അടക്കമുള്ള, മാണി ഉസ്താദ് അടക്കമുള്ള വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. അവരെയെല്ലാം ഇത്തരുണത്തിൽ നാം ഓർക്കുകയാണ്. അപ്പോ ബഹുമാനപ്പെട്ട ശൈഖു മശായിഖിന താജുൽ ഉലമ തങ്ങളുടെ യോഗത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് സയ്യിദ് ഫസൽ കോയമ തങ്ങളാണ് ഇവിടെ 10 വർഷം ഖാദിയായി നമുക്ക് നേതൃത്വം നൽകിയത്. ബഹുമാനപ്പെട്ടവരായിരുന്നു ഈ ഉറൂസിന് നേതൃത്വം നൽകേണ്ടത്. അതുപോലെ തന്നെ
ഈ ഉറൂസിന് പ്രഖ്യാപനം നടത്തേണ്ടിയിരുന്നതും ബഹുമാനപ്പെട്ടവരായിരുന്നു. അള്ളാഹുവിന്റെ ഖളാ അനുസരിച്ച് ബഹുമാനപ്പെട്ടവർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. വലിയ ദുഃഖവും വേദനയും നമുക്കെല്ലാവർക്കും ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവരുടെ ദർജ ഏറ്റി കൊടുക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ വിയോഗത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഖാദിയായി നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇന്ത്യൻ മുസ്ലിമുകളുടെ അഭിമാനം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ.പി. ഉസ്താദ് ഖവ്വലല്ലാഹു ഉംറഹു മഅ സിഹ്ഹത്തി വൽ ആഫിയ അവർകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ഈ സ്ഥാപനത്തിന്റെ ഈ കേന്ദ്രബിന്ദു, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം ഇൽമിന്റെ സ്ഥാപനമാണ്. അത് ദർസായിരുന്നു, പിന്നീട് ശരീഅത്ത് കോളേജായി. 1971 സ്ഥാപിതമായ ശരീഅത്ത് കോളേജ് 74 ആദ്യമായി ബിരുദം നൽകുന്നത്, സനദ് നൽകുന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് വരെ അത് തുടർന്നു. അതിന്റെ ശേഷം വന്നിട്ടുള്ള ചെറിയ ഒരു ഇടവേള, ഒരു 6-7 വർഷത്തോളമുള്ള ഇടവേളയിൽ ഇൽമിന്റെ സ്ഥാപനത്തിന് ചെറിയ ഒരു ക്ഷീണം വന്നിട്ടുണ്ട്. എന്നാൽ അതിന്റെ ശേഷം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഇവിടെ ഖാദിയായതിനു ശേഷം ദീനിന്റെ സ്ഥാപനം ശരീഅത്ത് കോളേജും അതുപോലെ തന്നെ ദഅവ കോളേജും ഹിഫ്ളും എല്ലാം വളരെ ശക്തമായി തന്നെ ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. അത് ഖിയാമത്ത് നാൾ വരെ അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഇൽമിന്റെ സ്ഥാപനത്തിന്റെ ഇൽമിന്റെ മഹത്വം അറിയാത്ത ചില ആളുകൾ അത് ലാഭക്കച്ചവടമല്ല, അത് നഷ്ടക്കച്ചവടമാണെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. ഈ മഹത്തായ വേദിയിൽ നമുക്ക് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ മദ്ഹ് പറയേണ്ടതില്ല. ഇന്ത്യൻ മുസ്ലിമുകളുടെ ആധികാരിക ശബ്ദമാണ് ബഹുമാനപ്പെട്ടവർ. 60 ചില്ലാനും വർഷമായി ബുഖാരി ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്കറിയാവുന്ന ഒരേ ഒരു പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് അല്ലാഹു ഹിമ്മത്തോടെയുള്ള ദീർഘായുസ്, ഹിമ്മത്തോടെയുള്ള ദീനീ പ്രവർത്തനം നടത്താനുള്ള എല്ലാവിധ തൗഫീഖും നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരെ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു. അതുപോലെ നമുക്ക് ദുആ നടത്തി തന്നിട്ടുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് അതാഉല്ല തങ്ങൾ, ബഹുമാനപ്പെട്ടവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സയ്യിദ് അലി ബാഫഖി തങ്ങൾ, ബഹുമാനപ്പെട്ടവരെ ഞാൻ ഹാർദവമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സയ്യിദ് ഹാമിദ് എംബിച്ചുക്കായ തങ്ങൾ, അതുപോലെ തന്നെ സയ്യിദ് മസ്ഊദ് തങ്ങൾ, അതുപോലെ വേദിയിലുള്ള എല്ലാ സാദാത്തുക്കളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഷ്റഫ് തങ്ങൾ ആദൂർ, അതുപോലെ വേദിയിലുള്ള പണ്ഡിതന്മാർ, കർണാടക സ്റ്റേറ്റ് ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മാണി അബ്ദുൽ ഹമീദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ടവരെയും വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ടവർ മാണി ഉസ്താദാണ്. അതുപോലെ ഈ വേദിയിൽ നമുക്ക് ആമുഖം പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് PG ഹനീഫ ജവർകളാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട കണച്ചൂർ മോണു ഹാജി, നമ്മുടെ ഈ ജമാഅത്തിനെ ഒരുപാട് കാലം കമ്മിറ്റിയായി പ്രവർത്തിച്ചു, ഇവിടെ പ്രസിഡന്റായും പ്രവർത്തിച്ചു. ബഹുമാനപ്പെട്ടവർക്കും അല്ലാഹു തൗഫീഖും ഇസ്സത്തും നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ കർണാടക സ്റ്റേറ്റ് ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട KC ഉസ്താദ്, അദ്ദേഹം നമുക്ക് ഉപദേശം പറഞ്ഞു തരും. അതുപോലെ തന്നെ വേദിയിലുള്ള മറ്റ് എല്ലാ പണ്ഡിതന്മാരും, എല്ലാ സാദാത്തുക്കളും, എല്ലാ ഉമറ നേതാക്കന്മാരും എല്ലാവരെയും, അതുപോലെ കമ്മിറ്റി ഭാരവാഹികളെയും ഉറൂസ് കമ്മിറ്റി ഭാരവാഹികളെയും സദസ്സിലുള്ള എല്ലാ പൗരപ്രമുഖരെയും പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, വളണ്ടിയർമാർ, ഈ ഉറൂസിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന എല്ലാ നമ്മുടെ സന്നദ്ധ പ്രവർത്തകന്മാർ എല്ലാവരെയും പരിപാടിയിലേക്ക് ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് അവരുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ما شاء الله كان وما لم يشأ لم يكن. لا حول ولا قوة إلا بالله العلي العظيم. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير.
الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيرتي أدركني أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ألا إن أولياء الله لا خوف عليهم ولا هم يحزنون صدق الله العلي العظيم صدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള നമ്മുടെ എല്ലാവരുടെയും വലിയ നേതാവായ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഗ്രാൻഡ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി അവർ, മറ്റുള്ള വലിയ വലുതായിരിക്കുന്ന സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, ഉമറാക്കൾ, നേതാക്കൾ, മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളിവിടെ ഒരുമിച്ച് കൂട്ടിയ ഈ സദസ്സ്, ബഹുമാനപ്പെട്ട ഇവിടുത്തെ നമ്മുടെ ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ മജ്ലിസിൽ എത്തിപ്പെട്ട എല്ലാ ഓരോരുത്തരുടെയും എല്ലാ ശാരീരികവും മാനസികവും ലാഹിരിയും ബാത്തിനിയും റൂഹാനി ജിസ്മാനി എല്ലാ ജാതി സുഖക്കേടുകൾ അല്ലാഹു ശിഫയാക്കി തരുമാറാകട്ടെ. നമ്മൾക്ക് എല്ലാ ഓരോരുത്തർക്കും വരുന്ന എല്ലാ തരത്തിലുള്ള ആഫത്ത്, ബല, മുസീബാത്തുകളെ തൊട്ട് അല്ലാഹു കാത്തു സലാമത്തരാക്കുമാറാകട്ടെ. ബഹുമാനികളെ, ഇതൊരു ദീർഘമായി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കേണ്ട ഒരു സമയം ഇതല്ല. ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും വലിയ നേതൃത്വമായ നേതാവായ സുൽത്താനുൽ ഉലമ അവരുടെ വരെ പ്രായമെത്തിയ സന്ദർഭം, അജ്സും ആഫിയത്ത് കുറവുമെല്ലാം നമ്മളെല്ലാം കണക്കിലെടുത്ത് നമ്മൾ സംസാരം നീട്ടി അവരെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു തആലാൻ്റെ മഹലായ ഫദ്ൽ കൊണ്ട് നമ്മളിങ്ങനെയുള്ളതായിരിക്കുന്ന ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫ് തങ്ങളുടെ ദർബാറിൽ നമ്മൾക്കെല്ലാം അല്ലാഹു ഒരുമിച്ച് കൂട്ടാൻ അല്ലാഹു സാധിപ്പിച്ചു തന്നു. അല്ലാഹു സുബ്ഹാനഹു തആല അവരെ ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദീനും ദുനിയവും ഉഖ്റബിയായ എല്ലാ കാര്യങ്ങളെയും അല്ലാഹു വിജയത്തിലാക്കി തരുമാറാകട്ടെ. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു തആലാൻ്റെ അടുക്കൽ സ്വീകാര്യമായ കബൂലായ ദീനാണ് പരിശുദ്ധ ഇസ്ലാം. അല്ലാഹു തന്നെ പറയുന്നു, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. തീർച്ചയായിട്ടും അല്ലാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം, ദീനും അത് ഇസ്ലാം ദീനാണ്. ബഹുമാനികളെ, ഈ ദീനിനെ ഇവിടെ അല്ലാഹു സ്ഥാപിച്ചുകൊണ്ട് ഇതിനെ പ്രചാരപ്പെടുത്താൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു തആല ലക്ഷത്തിൽ പരം അമ്പിയാക്കളെ ഇവിടെ അയച്ചിട്ടുണ്ട്. അവരെല്ലാം ഇവിടെ എല്ലാം ഒറ്റ ഒരു അഖീദൻ്റെ തൗഹീദിൻ്റെ അഹ്ലുകാരാണ്. അഖീദൻ്റെ വിഷയത്തിൻ്റെ അകത്ത് യാതൊരു വ്യത്യാസം അവരുടെ ഇല്ല. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു തആല അവരുടെ സ്ഥാനത്തിൻ്റെ അകത്ത് നിലകൊള്ളുന്നതായിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ എല്ലാം ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. അവരെല്ലാം അല്ലാഹു സുബ്ഹാനഹു തആലാൻ്റെ ദീനെ ഇവിടെ പ്രചാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മഹാനായ മുഹയ്യിദ്ദീൻ അബുൽ അറബി റളിയല്ലാഹു അൻഹു വലിയതായിരിക്കുന്ന ഹഖായിക്കിൻ്റെ വലിയതായിരിക്കുന്ന സൂഫിയായതായിരിക്കുന്ന വലിയ നേതാവാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഈ ലോകത്തിൻ്റെ അകത്ത് 1,24,000-ഓളം അമ്പിയാക്കൾ വന്നിട്ടുണ്ടെങ്കിൽ അതേ അമ്പിയാക്കന്മാരുടെ സ്ഥാനത്തിൽ ഇവിടെ 1,00,000-ൽ പരം എല്ലാ കാലത്തും 1,24,000 ഔലിയാക്കൾ ഇവിടെ നിലനിൽക്കുമെന്നാണ്. ഈ ദീനിനെ ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ ദീനിനെ പ്രചാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഖിയാമത്ത് നാൾ വരെ, ഈ ദീന് അവസാനിക്കുന്നത് വരെ ഇവിടെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഈ ദീനിനെ ഇവിടെ പ്രചാരണം ചെയ്യും. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അല്ലാഹു സുബ്ഹാനഹു തആലാൻ്റെ മഹാന്മാരായതായിരിക്കുന്ന ഔലിയാക്കന്മാർ എല്ലാം ഇവിടെ ഈ ലോകത്തിൻ്റെ അകത്ത് കഴിഞ്ഞു കിടന്നവരും ഇപ്പോൾ ഉള്ളവരും ഇനി വരാനെടുക്കുന്നവർ എല്ലാവും തന്നെ അല്ലാഹു സുബ്ഹാനഹു തആലാൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീനിനെ പ്രചാരം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നവരാണ്. അപ്പോൾ നമ്മൾക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു തആലാൻ്റെ ദീന് ഇവിടെ മുറുകെ പിടിച്ചിട്ട് നമ്മളെല്ലാം നല്ല നിരക്ക് ഇവിടെ ജീവിക്കണം. അതിലേക്ക് എന്ത് വേണം? ബഹുമാനപ്പെട്ടതായിരിക്കുന്ന അള്ളാഹിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കന്മാരുമായി നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഉലമാവിനോട് പിന്തുടർന്നുകൊണ്ട് നമ്മളെല്ലാം നല്ല നിലക്ക് ഇവിടെ
ഒറ്റക്കെട്ടായി ഇവിടെ പ്രവർത്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിലേക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതിനെല്ലാം ബാക്കിയുള്ള സംസാരിക്കുന്ന ധാരാളം ഉസ്താദന്മാർ പണ്ഡിതന്മാരുള്ളത് കൊണ്ട് എൻ്റെ സംസാരം നീട്ടുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്കെല്ലാം ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ಆಮೀನ್ ಬಿರಹ್ಮತಿಕ ಯಾ ಅರ್ಹಮರ್ ರಾಹಿಮೀನ್ ವಸಲ್ಲಲ್ಲಾಹು ಸುಬ್ಹಾನ್. ಕ್ಷಮಿಸಿ, ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಅತಿ ವಿಶಿಷ್ಟ ವ್ಯಕ್ತಿಯೊಬ್ಬರು ಸ್ವಾಗತ ಮಾಡುವುದರಲ್ಲಿ ಮರೆತು ಹೋಯಿತು. ಕರ್ನಾಟಕ ರಾಜ್ಯ ಕಂಡ ಅಪ್ರತಿಮ ರಾಜಕಾರಣಿಯು, ಈ ಕ್ಷೇತ್ರದ ಶಾಸಕರು ಆದಂತಹ, ಕರ್ನಾಟಕ ರಾಜ್ಯ ಸ್ಪೀಕರು ಆದಂತಹ, ನಮ್ಮ ಜಮಾಅತಿನ ಅತಿ ಮುಖ್ಯವಾದ ಹಿತೈಷಿಯಾದಂತಹ ನಮ್ಮ ಉರೂಸಿಗೆ ಹೆಚ್ಚಿನ ಅನುದಾನವನ್ನು ಬಿಡುಗಡೆ ಮಾಡುವುದರಲ್ಲಿ, ಅದೇ ರೀತಿ ನಮ್ಮ ಶರೀಅತ್ ಕಾಲೇಜಿಗೆ ಅನುದಾನ ಬಿಡುಗಡೆ ಮಾಡುವುದರಲ್ಲಿ ಎಲ್ಲ ವಿಷಯದಲ್ಲಿ ಪ್ರಮುಖ ಪಾತ್ರ ವಹಿಸಿದಂತಹ ಸನ್ಮಾನ್ಯ UT ಖಾದರ್ ಅವರು ನಮ್ಮ ಸ್ಟೇಜ್ನಲ್ಲಿದ್ದಾರೆ. ಅವರಿಗೆ ತುಂಬ ಹೃದಯದ ಸ್ವಾಗತವನ್ನು ಬಯಸ್ತೇನೆ. ಇನಿ ನಿಷೇಧನಾಯ ಅಧ್ಯಕ್ಷನ್ ಸೈಯದ್ ಅಲಿ ಬಾಫಿಕಿ ತಂಗಲ್ ومن النعمة تمامها ومن العافية حصولها ومن الرحمة شمولها ومن العيش أرغده ومن الرزق أوسعه ومن اللطف أنفعه ومن الإنعام أعمه ومن الإحسان أتمه. اللهم كن لنا يا جبار ولا تكن علينا. اللهم ختم بالسعادة آجالنا وحقق بالزيادة آمالنا وقرب بالعافية غدونا وآصالنا. اجعل إلى معرفتك ورحمتك مصيرنا ومآلنا وسبب سجال عفوك على ذنوبنا ومن علينا بصلاح عيوبنا. اجعل التقوى زادنا. اللهم اجعل التقوى زادنا وفي دينك اجتهادنا، فإن عليك توكلنا واعتمادنا. ثبتنا على نهج الاستقامة وأعذنا من موجبات الندامة يوم القيامة. خفف عنا ثقل الأوزار وارزقنا معيشة الأبرار واعتق رقابنا ورقاب آبائنا وأمهاتنا ومشايخنا وأستاذنا من الدين والمظالم والنار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ولا تسلط علينا بذنوبنا من لا يرحمنا. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا وعمرا في طاعتك طويلا. ربنا تقبل منا دعاءنا ولا تردنا خائبين بمحض فضلك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. അതിമഹത്തായ വേദിയെ ദുആ കൊണ്ട് ധന്യമാക്കിയ ദർഗാ സമിതി അനിഷേധ്യനായ അധ്യക്ഷൻ ജനാബ് ബിജി ഹനീഫ് ഹാജി അവരുടെ പ്രാസ്താവിക പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. തങ്ങളുടെ സുപുത്ര ഇമ്പിച്ച തങ്ങൾ, അതേപോലെ ഞങ്ങളെ എല്ലാമായ ബാഫിക്കി തങ്ങൾ, അതേപോലെ ഞങ്ങളെ മാനി ഉസ്താദ്, അതേപോലെ അതാവുള്ള തങ്ങൾ, അഷ്റഫ് തങ്ങൾ, അതേപോലെ മഷ്ഹൂർ തങ്ങൾ, അതേപോലെ ഞങ്ങളെ ജമാഅത്തിലെ ചമ്മ വർഷത്തിൽ മെമ്പറായിട്ടും ഉപാധ്യക്ഷരായിട്ടും അധ്യക്ഷരായിട്ടും ഖിദ്മത്തെടുത്തെ മാജി അധ്യക്ഷ കനച്ചൂർ മോന ആജി, SMR റഷീദ് ആജി, ലക്കി സ്റ്റാർ, അതേപോലെ ഹുസൈൻ സാരി ഉസ്താദ്, മജീദ് ആജി, ഷാക്കിർ ആജി, എല്ലാ ഉസ്താദന്മാരും ഉമറ ലീഡർമാർ, അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. 110 വർഷ 5 വർഷത്തിൽ ഉറൂസായിട്ടും
അതേപോലെ ഞങ്ങളുടെ സ്റ്റേജിൽ ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿ ಕರ್ನಾಟಕ ರಾಜ್ಯದ ಹಜ್ ಚೇರ್ಮನ್ ಟಿಪ್ಪೂರ್ ಅವರು ಕೂಡ ಇದ್ದಾರೆ. ಅವರನ್ನು ವಂದಿಸುತ್ತಾ 110 വർഷത്തെ 5-ാമത്തേതില് 105 വർഷം 106-ാമത്തെ ഉറൂസും അതേപോലെ 432 വാർഷിക ഉറൂസ് ಕಾರ್ಯಕ್ರಮಲೆತ್ತಿಕ್ಕೆ ഞങ്ങൾ എല്ലാവരും ഒട്ടിക്കൂടിರಿ. അൽഹംദുലില്ലാ സും അൽഹംദുലില്ലാ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യ തന്നെ അല്ലാഹുക്കു ലാഖ് ശുക്ർ. ഈ മദരത്തങ്ങളെ ദർബാറിൽ എത്ര ആൾമാര് അതേപോലെ പ്രമുഖമായിട്ട് മർഹൂം ഇബ്രാഹിം ഹാജി 35 വർഷക്കാല ഊടെ ഹിദ്മത്ത് എടുത്തിട്ട് അല്ലാഹു സുബ്ഹാനഹു തആല അയിലെ ഖബർ വെൽച്ചാക്കട്ട് അയിലോ നാളെ ഒട്ടിക്ക് അല്ലാഹു സുബ്ഹാനഹു തആല സ്വർഗ്ഗത്തിൽ ഒട്ടിക്കാക്കട്ട്. അതേപോലെ ഇടീ ഇന്ത്യത്തേക്ക് ഇൽമുരെ പ്രകാശിച്ച് താജുൽ ഉലമാ ഖദ്ദസറഹുൽ അസീസ് 66 വർഷക്കാല ഊടെ ഈ മദൻതല ദർബാറിൽ ജീവിച്ചിട്ട് ഞങ്ങൾ നേതൃത്വം തന്നത് അല്ലാഹു സുബ്ഹാനഹു തആല അയൽ ഒട്ടിക്ക് ഞങ്ങൾ എല്ലാവരും സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടിട്ട്. അതേപോലെ ഞങ്ങൾ അതിലെ പിന്നത്തെ ഹാസി മഹാനായ ഖുറത്ത് സാദാത്ത് ഖുറത്തങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ ആരെ മറക്കൂ സാധ്യല്ല. എന്താ ഈ റായത്ത് ഹിദ്മത്തെ നേതൃത്വത്തെ ആളെത്തിക്കാറ് ഇണ്ട് ഞങ്ങൾക്ക് അൽഹംദുലില്ലാ സും അൽഹംദുലില്ലാ ഞങ്ങൾ റായത്തെ ഹാസിയത്തുല്ലേ മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ ഉലമാ AP ഉസ്താദ് എത്തിക്കർ. ഈ ഉറൂസുരെ നാല് വെച്ചിട്ട് ഈ ഉറൂസുരെ ധ്വജാരോഹണായി പിന്നെ പണ്ടരെ പിന്നെ ഉറൂസുരെ ഉസ്താദുമാരെ ഗസ്റ്റുമാരെ ആരെ വിളിക്കുന്നു തീരുമാന ആക്കരെ സമിതി ഹാജിരെ കൂപ്പൈത്തെ ഹാജിരൊട്ടിಗೆ പൈತೈತಿಕರು താജുൽ ഉലമാ ഖദ്ദസറഹുൽ അസീസ് ഹയാത്തിക്ക് മൊത്ത ഇബ്രാഹിം ഹാജി 35 വർഷത്തിൽ ഈ ജമാഅത്തിനെ ചുക്കാണി പിടിച്ച് നിന്നെങ്കിലും അത് താജുൽ ഉലമാ ചൊന്ന പൽക്കത്തെ ഒരു പൽക്കത്തെ മീരിത്തിക്കല താജുൽ ഉലമാ ചൊന്ന എങ്ങനെ ചൊന്നರು ആ ರೂಪത്തിൽ ഇബ്രാഹിം ഹാജി ഈ ജമാഅത്ത് നടപാട്ടി ಇಂದು ನಂಕಿ ಪುಲ್ಲೆ ಮಹಾನಾಯ ಸುಲ್ತಾನ್ AP ಉಸ್ತಾದರುಟ ನಂಗೆ ಆಫೀಸ್ ಬೇರೆ ಸಮಿತಿ ಸದಸ್ಯಮಾರು ಉಸ್ತಾದರುಟ ಪೈತು ಉರೂಸುಕು ಆರೆ ಬಿಳಿಕೋನು ಆರೆ ಗೆಸ್ಟ್ ಬಿಳಿಕೋನು ಆರೆ ವಾಲ ಬಿಳಿಕೋನು ಆರೆ ಉದ್ಘಾಟನೆಗೆ ಬಿಳಿಕೋನು ಚಂತು ಫಸ್ಟ್ ನಂಗೆ ಮರ್ಕಜ್ ಪೈತು ಉಸ್ತಾದರುಟ ಕೇಳ್ಕೊಂಬತ್ತು ಉಸ್ತಾದು ಚಂದ ಫಸ್ಟ್ ಬಲ್ಕೈತಿಕರು ಉದ್ಘಾಟನೆಗೆ ಈ ಉರೂಸರ ಉದ್ಘಾಟನೆಗೆ ನಿಂಗ ಬಿಳಿಕೋನು ಮಹಾನಾಯ ಜಿಫ್ರಿ ಮುತ್ತುಕೋಯ ತಂಗಲೈತಿಕರು ಚಂತು. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അത് മാത്രമല്ല അപ്പമേ ഖാദിമുടെ ചൊന്തു ബിൽച്ചിത്ത് നൈന് തങ്ങക്ക് നക്ക് മൊബൈൽ കോൾ ആക്കി താ ചൊന്തു തങ്ങക്ക് മൊബൈൽ കോൾ ആക്കിയിട്ട് തങ്ങളുട്ട മഹാനായ ഞങ്ങളെ ഹാജി സുൽത്താൻ ഉലമാ ഉസ്താദ് പൽക്ക പറഞ്ഞിട്ട് ഉള്ളാലത്തെ ഉറൂസ് ഉണ്ട് ഈ ഉറൂസെ വിളിക്കൂ ഉറൂസ് കമ്മിറ്റി അധ്യക്ഷനും സെക്രട്ടറിയും മെമ്പർമാർ വന്നറാറ് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ടിട്ട് നിങ്ങൾ ഉറൂസ് പറഞ്ഞു ചൊന്തു ആദ്യത്തെ ക്ഷണ ഈ ഉറൂസുരെ ആദ്യത്തെ ക്ഷണ ആദ്യത്തെ ബിൽച്ചിരെ ഞങ്ങളെ ഹാജി മഹാനായ AP ഉസ്താദ് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെത്തിക്കറ്. അത് മാത്രമല്ല ഞങ്ങളുടെ ചൊന്തു നിങ്ങൾ അവിടെ പോയിട്ട് വിളിക്കോറു തങ്ങളുടെ കേട്ട് തങ്ങ യോടുണ്ട് തങ്ങ ചൊന്തു ನಾನು അവിടെ ഓഫീസിലുള്ള ചേലാരുടെ ഓഫീസിലുള്ള ചൊന്തു ഞങ്ങളെ കർത്തിത്ത് ഞങ്ങൾ തങ്ങളെ മുട്ട പോയ അൽഹംദുലില്ലാ സും അൽഹംദുലില്ലാ ജിഫ്രി സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഞങ്ങളെ ഭാരി ചന്തത്തിൽ ഞങ്ങളെ സ്വീകരിച്ചിട്ട് ഞങ്ങളെ ഓഫീസിൽ ദൈപാട്ടിട്ട് ബിസി എല്ലാം കേട്ടിട്ട് ഡിസ്കസ് ആക്കിയിട്ട് അതേപോലെ ആ തങ്ങളെ കയ്യിൽ നിന്ന് ഡയറിയിൽ എടുത്തിട്ട് ഡേറ്റ് ഫിക്സ് ആക്കിയിട്ട് ತಂಗಮೇ ತಂತು ನಂಗೆ ಡೇಟ್ ಈ ಡೇಟ್ ನಾನು ಬಂಡೆ ಚೊಂತು ಉದ್ಘಾಟನೆ ಎಲ್ದಿತ್ತು ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ಸುಮ್ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ನಂಗಲೆ ಆ ವಕ್ತ್ ಆ ದೆಚ್ಚ ಆ ನೇರ ನಂಗಲೆ ಜೀವಿತದಲ್ಲಿ ಅದು ಬೆಲಿಯವರು ಹತ್ತೈತಿಕ್ಕರು. ಅದು ಮಾತ್ರ ഞങ്ങളെ ಬಿಟ್ಟುಲ್ಲ മഹാനായ സയ്യിദ് ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഞങ്ങളെ ഒട്ടിಗೆ മെതിച്ചിട്ട് ചോറുണ്ടു ചോറിന് പാടി ഞങ്ങളെ കർത്തിത്ത് അൽഹംദുലില്ലാ. ഇന്നലെ തോലും തങ്ങ ಬಂಡಂಡಿಂದ തങ്ങ ಬಂತಿಂತೆ ಇಂದು ಸುಬೇಗಿ ಕಾഞ്ഞങ്കാടിലിಂತೆ കാഞ്ഞങ്കാಡ್ರೆ എന്താ ഒരു അത്യാവശ്യ വിഷയത്തുകൈത്ത് തങ്ങള് റായത്തുക്ക് പോയിട്ട് ഇൻഷാ അല്ലാ ഞാൻ ഇന്നോർക്ക ബണ്ടേ ചൊന്നರು ഇൻഷാ അല്ലാ അല്ലാഹു സുബ്ഹാനഹു തആല സയ്യിദ് ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ആഫിയത്തുൽ ദീർഘായുസ് നൽകട്ടെ. അല്ലാഹു തആല അയലൂടെ ബറക്കും ഞങ്ങൾക്ക് ദുആ ആശീർവാദ ആക്കും ഇതവചന തർക്കും അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകട്ടെ. അതിനെ കേൾക്കും അതിനെ സ്വീകരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു ആഫിയത്തുൽ ദീർഘായുസ് നൽകട്ടെ.
പെരുസത്തെ ഉള്ളാല ജമാഅത്തും ഈ റായത്തും ഇവിടെ ഉള്ള എല്ലാ ആൾമാരോടും ചൊല്ലേ ഈ ഉറൂസ് കർണാടക രാജ്യത്തിൽ വെച്ചിട്ട് ഇത്ര വലിയ ഉറൂസ് ഏത് ജാഗയിൽ നടക്കില്ല. സാധാരണ 25 ലാഖ് ആൾമാർ ബണ്ട നിരീക്ഷയുണ്ട്. ലാസ്റ്റ് നാല് അന്നദാനത്തിക്ക് 4 to 5 ലാഖ് ആൾമാർ ഇവിടെ ಬಂದು ചോർന്നുകൊണ്ടു. ഈ ആൾമാരെ ഈ വന്ന എല്ലാ സിയാറത്ത് വന്ന എല്ലാ ആൾമാരെ സ്വീകരിക്കരുത്. ഉള്ളാല ജമാഅത്തിനെ ഞങ്ങളെ എല്ലാരെ കർത്തവ്യത്തിക്കര്. ഞങ്ങളെ ഔത്തുകു ബിർദർമാർ വന്നിട്ടുണ്ടെങ്കിൽ ഏത് രൂപത്തിൽ ഞങ്ങൾ സ്വീകരിക്കര അതേ രൂപത്തിൽ ഉള്ളാലത്ത് വന്ന് ഉറൂസ് വന്ന് ഈ 25 ലാഖ് ആൾമാരെ സ്വീകരിക്കര്. ഞങ്ങളെല്ലാരും ജവാബ്ദാരി എത്തിക്കര്. അങ്ങനെ ഞങ്ങളായിട്ട് അതിഥിമാരെത്തിക്കരാറ്. അതുകൊണ്ട് ഉള്ളാലത്തെ എല്ലാ ആൾമാരുടെ ചൊല്ല് നിങ്ങൾ നല്ല രൂപത്തിൽ സഹകരിക്കൂ. 2500 വോളണ്ടിയർമാരുണ്ട് ഈ ഉറൂസുകു. 500 ഉറൂസ് സമിതി മെമ്പർമാരുള്ളാറ്. ഇതിനെ 12 ഡിപ്പാർട്ട്മെന്റ് ആക്കിയിട്ട് ഡിവൈഡ് ആക്കിയിട്ട് എല്ലാവർക്കും ഒരു ജവാബ്ദാരി കൊടുത്തു നല്ല ചന്തದ ഉറൂസ് നടക്കൂ. നിങ്ങൾ എല്ലാവരും അല്ലാഹുവോട് ദുആ ഇറക്കൂ. അതേപോലെ ഈ കമ്മിറ്റി ബന്ദ് 2023 ഫെബ്രുവരി 8 താരീഖ് ഈ കമ്മിറ്റി ബന്ധിട്ടുണ്ടെങ്കിൽ ഈ 2 വർഷത്തിൽ അൽഹംദുലില്ലാ നല്ല രൂപത്തിൽ ഡെവലപ്മെന്റ് ആയി. ഈ ഡെവലപ്മെന്റ് ആവുക കാരണം നിങ്ങൾ നോക്കിയിട്ടുള്ളാറ് 5-6 തിങ്കൾ മുന്നോളൂ ഈ ബിൽഡിംഗ് ശിലാന്യാസാക്കിയ മഹാനായ ഞങ്ങളെ ഹാജി മഹാനായ AP ഉസ്താദ് 5-6 തിങ്കൾ മുതൽ ഉണ്ട്. അത് മാഷാ അല്ലാ 6 ഫ്ലോർ റേസ് ആയിട്ട് അന്തിമ ഹന്തത്തിൽ ആ ബിൽഡിംഗ് ഉണ്ട്. അതേപോലെ ഇവിടെ ഇന്റർലോക്കും ബാക്ക് സൈഡിൽ കോൺക്രീറ്റ് റോഡ് 20 ഫീറ്റിൽ എല്ലാ നല്ല ദർഗത്ത് സെൻട്രൽ അതും ഇത് മാഷാ അല്ലാ നല്ല രൂപത്തിൽ ഡെവലപ്മെന്റ് ആയി. അത് മാത്രമല്ല നല്ല രൂപത്തിൽ ഇവിടെ എല്ലാ മദ്രസ സ്കൂൾ സമ്പലം കറക്റ്റ് തിങ്കളായി പോയിട്ടുണ്ട്. ഇത് മതം തങ്ങൾ ഒരു കറാമത്തായിട്ടിക്കര് ഏതാ രൂപത്തിൽ ഇന്ത്യയോട് എത്തിയത്. അത് മാത്രമേ അല്ല 2023 8 താരീഖ് കൂടെ വരുമ്പോ ഒരു മുത്തഅല്ലിം കൂടെ ഇല്ലാത്ത ഉണ്ട് മാഷാ അല്ലാ 300 മുത്തഅല്ലിമർ കൂടെ ദീൻ പഠിച്ചുകൊണ്ടുള്ളാറ്. അൽഹംദുലില്ലാ ഒന്ന് നിങ്ങൾക്ക് ചൊല്ലു ഞാൻ ഇഷ്ടപ്പെടുറേ ഉണ്ട്. ഇത് എല്ലാ കാരണം ഞങ്ങൾക്ക് ബെന്നലുബൈത്തിനെ എല്ലാ രൂപത്തിലും ഞങ്ങൾക്ക് ശക്തി തന്നും ഞങ്ങൾക്ക് സഹകാരാക്കും. ഞങ്ങളെ റായത്തരെ ഞങ്ങളുടെ ക്ഷേത്രത്തെ ശാസകരും ചാരിറ്റബിൾ ട്രസ്റ്റിലെ സദസ്യരും അതേപോലെ ഇണ്ട് കർണാടക രാജ്യത്തില് സഭാ അധ്യക്ഷയില്ലേ UT ഖാദർ സാറൈത്തിക്കര് ഞങ്ങൾക്ക് ബെന്നലുബൈത്ത് നിಂತು ഞങ്ങൾക്ക് എല്ലാ രൂപത്തിൽ സഹകരിച്ചേ. അൽഹംദുലില്ലാ അല്ലാഹു സുബ്ഹാനഹു തആല അല്ലാഹു അയൽക്ക് ബന്ധങ്ങൾ ഹക്ക് ബറക്കത്ത് കൊണ്ടെത്തും. ഇന്നും ഉന്നത സ്ഥാനത്ത് അല്ലാഹു എത്തുപാടി തരട്ടെ. എല്ലാത്തും ഞങ്ങൾക്ക് ഒരു വിഷയത്തിൽ ഞങ്ങൾക്ക് കൊറടിയാക്കിയിട്ടില്ല. അൽഹംദുലില്ലാ നല്ല രൂപത്തിൽ ഡെവലപ്മെന്റ് ആയിരുന്നു. ഇന്നും അല്ലാഹു എത്തുപാടി ഉണ്ടെങ്കിൽ ഇതേ തിങ്കളിൽ മെയ് 14 താരീഖ് 2 കർണാടക രാജ്യത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അതേപോലെ ജമീർ അഹമ്മദ് ഖാനും റഹീം ഖാനും കർണാടക രാജ്യത്തെ ഡെപ്യൂട്ടി മിനിസിയം DK ശിവകുമാറും അതേപോലെ കർണാടക രാജ്യത്തെ ഹോം മിനിസ്റ്ററും എല്ലാവരും ഇൻഷാ അല്ലാഹ് 16 താരീഖ് ഇവിടെ ബണ്ടാറ്. അതേപോലെ അണ്ടനാല മഹാനായ AP ഉസ്താദ് ഇങ്ങനെല്ലാവരും നേതൃത്വത്തിൽ ഈ ഉള്ളാലത്തേക്ക് കർണാടക രാജ്യത്തിലെ വലിയ ഒരു പള്ളി ഉള്ളാലത്തെ ഗ്രാൻഡ് ജുമാ മസ്ജിദ് ഇൻഷാ അല്ലാഹ് അല്ലാഹു തആലയുടെ 16 താരീഖ് ശിലാന്യാസ കാര്യക്രമമാവുന്നുണ്ട്. നിങ്ങൾ ദുആ ചെയ്യൂ ഇൻഷാ അല്ലാഹ് 10,000 ആളുമാർക്ക് ഒരേ ടൈം നിസ്കരിക്കൂരെ എല്ലാ വ്യവസ്ഥയും ഇൻഷാ അല്ലാഹ് ആ ഗ്രാൻഡ് മസ്ജിദിൽ വരും. 6 കോടി ഒരു 25 കോടി രൂപ പ്രൊജക്ട് ആയിത്തിക്കര് ಅದರ ಎಲ್ಲ ಬೆನ್ನಲು ಬೈತುಲ್ಲೆ ಎಲ್ಲರೂ ಸಹಕಾರ ಆಗುತ್ತಲ್ಲೆ. ನಂಗೆ ಧೈರ್ಯ ತಂದರೆ ഞങ്ങളെ ക്ഷേത്ര ശാസകര് ഞങ്ങളെ ക്ഷേത്രത്തെ ശാസകര് ഞങ്ങളെ ക്ഷേത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് മെമ്പർ കർണാടക രാജ്യത്തെ സഭത്തെ UT ഖാദർ ಐತಿಕರು ഫിർസത്തെ എല്ലാ ആൾമാരുടെ ടൈമിൽ അഭാവത്ത് ക്ഷമ പൽക്ക വരല്ല. ഫിർസത്തെ ഈ ഉറൂസ് ബണ്ട് ഇന്ന് ഫസ്റ്റ് നാളെത്തിക്കര് ഇനി ഫോണിൽ നാളും ഇന്നു 24 നാളുണ്ട്. ഫിർസത്തെ ഉമ്മ പെങ്ങന്മാര് സഹോദരിമാര് നിങ്ങളുടെ ചൊല്ലവുല്ലേ ഈ ഉറൂസു സ്വാഗത ഭാഷണത്തിൽ ഉസ്താദ് ചൊന്തു ഉറൂസിന്റെ ഉദ്ദേശം എന്തൊക്കെ ഉറൂസു പറഞ്ഞു ചൊന്തു
ಬೆಲೆ ಬೆಲೆ ವಸ್ತಾದು ಮಾರ್ಲಾರು അതുകൊണ്ടു ನಕ್ಕು ದೀನಿ ಆಬಿಸಲು ನಕ್ಕ ಅರ್ಹತೆ ಇಲ್ಲ ಬಿಡಿಸತೆ ಉಮ್ಮ ಪೆಂಗ ಮಾಡ ಒರೇ ಒಂದು ಚೊಲ್ಲಗುಲ್ಲೆ ರಸೂಲ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ തങ്ങളെ പിരിസത്തെ പെഞ്ഞായി സൗദാ റളിയല്ലാഹു അൻഹ വർക്കമേ ജീവിതത്തിൽ ഹജ്ജും ഉംറ ആക്കിരേ അത് എപ്പം സഹോദരിമാർ നങ്ങ ನೆನಪು ಬೇಕೋನು നങ്ങ ഉറൂസ് ബറുമ്പത്തു അല്ലാഹു പൊരുത്തപ്പെട്ട രൂപത്തിലല്ലാതെ വേറെ രൂപത്തിൽ ഉറൂസ് നിങ്ങ ബറണ്ട ഇണ്ട് നോക്കോരു ഈ സ്റ്റേജിൽ നിന്നെങ്കിലും ഒരു കാലത്തിൽ ഒരു സൈഡിൽ പെനികളെ കണ്ടോണ്ടിന്ത് ഇപ്പൊ നങ്ങ പെനിക്ക് കാണാത്ത പോലെ എല്ലാ വ്യവസ്ഥ ആക്കിയത് അത് പാലന ആക്കരുത് പെനിങ്ങളെ ജവാബ്ദാരി എത്തിക്കരുത് പെരുസത്തെ എല്ലാ ഉമ്മ പെങ്ങന്മാർ എല്ലാ സഹോദരിമാരും നിങ്ങൾ റിക്വസ്റ്റ് ആക്കിക്കൊണ്ടില്ലേ നിങ്ങ ചന്തത്തില് അള്ളാഹു പൊട്ട രൂപത്തിൽ ഉറുസ് ബറും അതേപോലെ രണ്ടാമത്തെ വിഷയ ഞങ്ങളെ രാജ്യത്തില് ഞങ്ങളെ ദേശത്തില് രണ്ട് നാല് മുതലു കാശ്മീർ രാജ്യത്തിൽ വെച്ചിട്ട് പഹൽഗാമിന്റെ ജാഗ്യത്തില് ആത്മാഹുതിയായിട്ട് ഭയബോധകർ ദാലിയാക്കാറ് ഞങ്ങളെ രാജ്യത്തെ ആൽമാറെത്തിക്കറ് ഞങ്ങളെ ദേശത്തെ ആൽമാറെത്തിക്കറ് ഇണ്ട് അവിടെ മർച്ചിത്തുല്ലേ ഇത് ഇടീ ഉമ്മത്ത് ಮುಸ್ಲಿಂ ಸಮುದಾಯ ಅಲ್ಲ ಇಡೀ ಮಾನವ ಕುಲ ಇದರ ಎದುರ್ತೊಂಟುಂಡು ಇಂಥ ಆತ್ಮಾಹುತಿ ದಳ ಬಾಂಬು ಸ್ಫೋಟ ಹಾಕು ಭಯೋತ್ಪಾದನೆಗೆ ಇಸ್ಲಾಂ ಎಪ್ಪಂ ಸಪೋರ್ಟ್ ಹಾಕಿತ್ತಿಲ್ಲ അതുകൊണ്ടു ഇന്നലെ നടന്നേ മിഞ്ഞാണ് നടന്നേ ആ പഹൽക്കത്തെ നടന്നേ ആ ഭയോത്പാദി ഉല്ലാല ജമാഅത്ത് അതിന് ഖണ്ഡന ആക്കിക്കൊണ്ടുണ്ട് അതേപോലെ ഇന്ത്യത്തില് ഏത് ജാഗയിലും ഒരു ആൾമാർക്കും എന്തും കാരണം ഇല്ലാണ്ട് ಅಥವಾ ಕಾರಣ ಭಯೋತ್ಪಾದನೆ ಹಾಕೋಕು ಕೊಲ್ಲೋಕು ഒരു അധികാരമില്ല കേന്ദ്ര സർക്കാരുടെ റിക്വസ്റ്റ് ആക്കിക്കൊണ്ടില്ലേ അതേപോലെ രാജ്യ സർക്കാർ റിക്വസ്റ്റ് ആക്കിക്കൊണ്ടില്ലേ മനുഷ്യന്മാർക്ക് ഇന്ത്യത്തെ സംവിധാനത്ത് ബദ്ധമായിട്ട് ಪ್ರಜಾಪ್ರಭುತ್ವ ರೀತಿಯಲ್ಲಿ ಜೀವಿಕೋಕು ಸರ್ಕಾರ ಅವಕಾಶ ಕೊಡ್ಕೋರು ಚಂತು ರಿಕ್ವೆಸ್ಟ್ ಹಾಕಿಕೊಂಡಿಲ್ಲ ಬೆಲೆ ಬೆಲೆ ಆಲಿಮಿಗಂ ಹೊಸ್ತಾದ ഞങ്ങളെ ഹജ്ജ് ചെയർമാൻ പൽക്കവരുണ്ട് അതേപോലെ ഞങ്ങളെ ഹജ്ജ് കമ്മിറ്റി സദസ്യ കാരണം രാജ്യത്തെ ഞങ്ങളെ സൗത്ത് കണ്ടത്തിലല്ലേ ഞങ്ങളെ അസ്രഫ് തങ്ങൾ ആദൂർ പൽക്കവരി കൊണ്ടു നന്റെ പൽക്കത്തിക്ക് ഈ വക്ത് ഞങ്ങ അള്ളാഹുടെ ദീന് കൈത്ത് ബന്ധിച്ചിര ഞങ്ങൾ എല്ലാവരും അള്ളാഹു ദീന് ഹിദ്മത്തിற்கு ಬಂದ್ರಾಗ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വക്ത് സ്വീകരിക്കട്ടെ ആമീൻ ആമീൻ ചൊಂತು ನನ್ನ ಪಲ್ಕತ್ತಿಗೆ ಬಿಟ್ರೆ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವ ರಹಮತುಲ್ಲಾಹಿ ಸಂಗಮ ಭೂಮಿ ಭಾರತ ದೇಶದ ಕಾಶ್ಮೀರದಲ್ಲಿ ನಡೆದ ದಾಳಿಯನ್ನ ಖಂಡಿಸಿ ಪ್ರಾಸ್ತಾವಿಕ ಪ್ರಭಾಷಣ ಕೈದಂತ ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಸಮಿತಿ ಅಧ್ಯಕ್ಷರಾದ ಬಿಜಿ ಹನೀಫ್ ಹಾಜಿರವರಿಗೆ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಇದೀಗ ಶುಭ ನುಡಿಗಾಗಿ ಕರ್ನಾಟಕ ಹಜ್ ಕಮಿಟಿ ಚೇರ್ಮನ್ ಜುಲ್ಫಿಕರ್ ಅಲಿ ಅವರನ್ನ ಪ್ರೀತಿಪೂರ್ವಕ ಶುಭ ನುಡಿಗಾಗಿ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇವೆ. ಫಿಕರ್ ಅಲಿ ರವರು ಶುಭ ನುಡಿಗಾಗಿ ಪ್ರೀತಿಪೂರ್ವಕ ಮಾತಿನ ಮನೆಗೆ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇವೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ಬರಕಾತುಹು. ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತಿರುವ ಗ್ರ್ಯಾಂಡ್ ಮುಫ್ತಿ ಸುಲ್ತಾನ್ ಉಲುಮಾ ಹಜರತ್ APG ಅಬೂಬಕ್ಕರ್ ಮಜ್ಲಿಯಾ ಸಾಹೇಬ್ರೆ ಹಾಗೂ ಅಶ್ರಫ್ ತಂಗಲ್ ಸಾಹೇಬ್ರೆ ಹಾಗೂ ಈ ದರ್ಗಾ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ನಮ್ಮ ನಾಯಕರಾದಂಥ UT ಖಾದರ್ ಸಾಹೇಬ್ರೆ, ನಮ್ಮ ಇನ್ನೊಬ್ಬರು ಹಜ್ ಕಮಿಟಿ ಮೆಂಬರ್ ಆದಂಥ ಮುಜಾಹಿದ್ ಸಾಹೇಬ್ರೆ ಹಾಗೂ ಎಲ್ಲ ಇಲ್ಲಿ ಸೇರಿರುವ ಎಲ್ಲ ನನ್ನ ಸಹೋದರರೇ, ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ಏನು ಅಲ್ಲಾಹ್ ಸುಬ್ಹಾನಹು ವ ತಆಲ ಈ ದರ್ಗಾ ಮುಖಾಂತರ ಸೈಯದ್ ಮದನಿ ಸಾಹೇಬ್ರದ ಅಲ್ಲಾಹ್ ಸುಬ್ಹಾನಹು ವ ತಆಲ ಮುಖಾಂತರ ಏನವರು ನಮ್ಮ ಖುರಾನ್ನಲ್ಲಿ ಹೇಳ್ತಾರೆ, ಸುಮ್ಮ ತಅನಮುಲ್ ಈಮಾನ್ ಸುಮ್ಮ ತಅನಮುಲ್ ಖುರಾನ್. ಅಲ್ಲ, ಅವರು ಏನ್ ಪಾಠ ನಮ್ಗೆಲ್ಲ ಕೊಟ್ಟೋಗಿದ್ದಾರೆ ಅಂದ್ರೆ, ಫಸ್ಟು ಅಲ್ಲ ಏನ್ ಈಮಾನ್ ಹೆಂಗೆ ಮಾಡಬೇಕು, ಆಮೇಲೆ ನಾವು ಖುರಾನ್ ಕಲಿಬೇಕು ಅಂತ ಏನ್ ಸೈಯದ್ ಮದನಿ ಸಾಹೇಬ್ರು ಏನ್ ಪಾಠ ಕೊಟ್ಟೋಗಿದ್ದಾರೆ. ಹಾಗೂ ಸಾಕಷ್ಟು ಕರಾಮತ್ಗಳು ಈ ಭೂಮಿ ಮೇಲೆ ಆಗಿದೆ. ಆ ಭೂಮಿದ ಬರ್ಕತ್ತಿಂದ ಇವತ್ತು ನೀವೆಲ್ಲ ಏನ್ ಕೂತಿದ್ದೀರಾ, ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ, ನೀವೆಲ್ಲ ಈಮಾನಿಂದ ತುಂಬಾ ಮಜಬೂತ್ ಆಗಿದ್ದೀರಾ, ತುಂಬಾ ಗಟ್ಟಿ ಆಗಿದ್ದೀರಾ. ಅಲ್ಲಾಹ್ ಸುಬ್ಹಾನಹು ವ ತಆಲ ಈ ಬರದ ಎಲ್ಲ ನಮ್ಮ ಜನರೇಷನ್ ನಲ್ಲಿ ಈ ಈಮಾನ್ ಎಲ್ಲಾರ್ಗೂ ಗಟ್ಟಿ ಮಾಡ್ಲಿ, ಎಲ್ಲಾರ್ಗೂ ಒಳ್ಳೇದಾಗ್ಲಿ, ನಮ್ಮ ಕರ್ನಾಟಕಕ್ಕೆ ಒಳ್ಳೇದಾಗ್ಲಿ. ಹಾಗೂ ನಮ್ಮ ಏನು ಅಧ್ಯಕ್ಷರು ಹೇಳಿದ್ರು, UT ಖಾದರ್ ಸಾಹೇಬ್ರು ಏನು ಕಡಗು ಇದೆ ನಮ್ಮ ಕರ್ನಾಟಕಕ್ಕೆ, ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ಅವ್ರು ತುಂಬಾ ದೊಡ್ಡ ದೊಡ್ಡ ಕಾರ್ಯಕ್ರಮ ಕೊಡ್ತಾ ಇದ್ದಾರೆ, ಒಳ್ಳೆ ಕೆಲಸ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಅಲ್ಲಾಹ್ ಸುಬ್ಹಾನಹು ವ ತಆಲ ಅವ್ರಿಗೂ ಒಳ್ಳೇದು
ಒಳ್ಳೇದಾಗ್ಲಿ ಅಂತ ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ಹೇಳ್ತಾ, ನಮ್ಮ ನಾಯಕರಾದಂಥ ನಮ್ಮ ಈ ಕರ್ನಾಟಕ ಮುಖ್ಯಮಂತ್ರಿ ಆದಂಥ ಶ್ರೀಮಾನ್ ಸಿದ್ದರಾಮಯ್ಯ ಸಾಹೇಬರು ಹಾಗೂ DK ಶಿವಕುಮಾರ್ ಸಾಹೇಬರು ಹಾಗೂ ನನ್ನ ನಾಯಕರಾದಂಥ BZ ಜಮೀರ್ ಅಹಮದ್ ಖಾನ್ ಸಾಹೇಬರು ಹಾಗೂ ನಮ್ಮ ಹಜ್ ಮಿನಿಸ್ಟರ್ ಆದಂಥ ರಹೀಂ ಖಾನ್ ಸಾಹೇಬರು ಎಲ್ಲ ಸೇರಿ 16ನೇ ತಾರೀಕು ಏನು ಈ ಮಸ್ಜಿದ್ ಉದ್ಘಾಟನೆ ಇಟ್ಕೊಂಡಿದ್ದಾರೆ, ಅದೇ ದಿವಸ ನಮ್ಮ ಹಜ್ ಕಮಿಟಿ ಉದ್ಘಾಟನೆ ಆಗ್ತಾ ಇದೆ. ತಮ್ಮ ಎಲ್ಲರಿಗೂ ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ, ಈ ಉರೂಸ್ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ದುವಾ ಮಾಡಲಿ. ಅಲ್ಲಾ ಸುಬ್ಹಾನ ತಾಲಾ ನಮ್ಮ ನಾಯಕರಿಗೆ ಎಲ್ಲರಿಗೂ ಒಳ್ಳೇದು ಮಾಡಲಿ, ನಿಮಗೂ ಒಳ್ಳೇದಾಗಲಿ. ಅಲ್ಲಾ ಸುಬ್ಹಾನ ತಾಲಾ ನಮ್ಮ ಈಮಾನ್ ಇನ್ನ ಮಜಬೂತ್ ಆಗಲಿ. ನಮ್ಮ ಈಮಾನ್, ಈ ಈಮಾನಿಂದ ನಮ್ಮ ಇಡೀ ದೇಶಕ್ಕೆ, ಇಡೀ ನಾಡಕ್ಕೆ ಒಳ್ಳೇದಾಗಲಿ ಅಂತ ನಾನು ಬಯಸ್ತಾ ನನ್ನ ಜಾಗ ತಗೊಳ್ತೀನಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറന്നുപോയ കർണാടക രാജ്യത്തെ SDP ലീഡറും കൊಡ್ಲಿಪೇಟೆ മജീദ് ഹാജി ഈ വേദിയിലുണ്ട്. അയലും ನಾನು ಈ ಉರುಸ ಪರವಾಯಿಟ್ಟು ಎಲ್ಲರಿಗೂ ನೆನಪಾಕಿ ತಂದೆ. ನಾಳೆ ನೆಕ್ಸ್ಟ್ ಸಭಾಧ್ಯಕ್ಷರ UT ಖಾದರ್ ಸರ್ ಅವರು ಜಂಡು ಪಲ್ಕವರಿಗೆ ಜನಾಬ್ UT ಖಾದರ್ ಇದೀಗ ನಿಮ್ಮ ಮುಂದೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಇತಿಹಾಸ ಪ್ರಸಿದ್ಧ ಹಾಗೂ ಪವಿತ್ರವಾದ ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಶರೀಫ್ನ ಉರುಸ್ನ ಈ ಒಂದು ಅತ್ಯಂತ ಪವಿತ್ರತೆಯ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನಾ ಸಮಾರಂಭದಲ್ಲಿ ಉಪಸ್ಥಿತರಿದ್ದು ಸಮಾರಂಭದ ಅಧ್ಯಕ್ಷಸ್ಥಾನ ವಹಿಸಿದಂತಹ ನಮಗೆ ಅತ್ಯಂತ ಆದರಣೀಯರು, ನಮ್ಗೆಲ್ಲರಿಗೂ ಬಹುಮಾನೀಯರು, ವಿಶ್ವದಲ್ಲೇ ಇವತ್ತು ಭಾರತದ ಮುಸ್ಲಿಮಾನರ ಸ್ವಾಭಿಮಾನದ ಸಂಕೇತವಾಗಿರುವಂತಹ ಕಮರ್ ಉಲೇಮಾ ಗ್ರ್ಯಾಂಡ್ ಮುಫ್ತಿ AP ಉಸ್ತಾದ್ ಅವರ ದುಆನ್ ಬೇಡಿಕೊಂಡು ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತರಿದ್ದಂತಹ ನಮಗೆ ಆದರಣೀಯರು, ನಮಗೆ ಬಹುಮಾನದಂತಹ ಬಾಫೈ ತಿಂಗಲ್ ಅವರೇ, ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಮತ್ತು ಜುಮಾ ಮಸೀದಿಯ ಕಾಜಿ ಆಗಿರುವಂತಹ ಮಶ್ರೂಕ್ ತಂಗಲ್ ಅವರೇ, ಆದರಣೀಯರು ಬಹುಮಾನದಂತಹ ಅಶ್ರಫ್ ತಂಗಲ್ ಅವರೇ, ಬಹುಮಾನದ ಉಂಬಚ್ಚಿ ತಂಗಲ್ ಅವರೇ, ನಮ್ಮ ಜೊತೆ ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತವಂತಹ ದರ್ಗಾ ಶರೀಫ್ ಅಧ್ಯಕ್ಷ ಅಂತ ಹನೀಫ್ ಹಾಜಿರ್ ಅವರೇ, ಬಹುಮಾನದ ಹುಸೇನ್ ಸಹದೀರ್ ಅವರೇ, ಜಿಲ್ಲಾ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ನಸೀರ್ ಅವರೇ, ಮಾಜಿ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ರಶೀದಾ ಖಾನ್ ಅವರೇ, ಮಾಜಿ ದರ್ಗಾ ಶರೀಫ್ ಮತ್ತು ಮಾಜಿ ವಕ್ಫ್ನ ಅಧ್ಯಕ್ಷ ಆಗಿರುವಂತಹ ಕನಚೂರ್ ಮೋನಾ ಖಾನ್ ಅವರೇ, ಈಗ ತಾನೇ ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತಾಡಿದಂಥ ರಾಜ್ಯ ಹಜ್ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ಗೌರವಂತ ಜುಲ್ಫಿಕರ್ ಅಲಿ ಟಿಪ್ಪೂರ್ ಅವರೇ, ನನ್ನ ಅತ್ಯಂತ ಆತ್ಮೀಯರು ಗೌರವಂತ ಮಜೀದಾ ಖಾನ್ ಅವರೇ, ಹಜ್ ಕಮಿಟಿಯ ರಾಜ್ಯ ಸಮಿತಿ ಸದಸ್ಯರಾಗಿರುವಂತಹ ಸ್ನೇಹಿತರಾಗಿರುವಂತಹ ಮುಜಾಹಿದ್ ಅವರೇ, ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತವಂತ ಎಲ್ಲ ನಮ್ಮ ಗಣ್ಯ ಅತಿಥಿ ವರ್ಗದವರೇ, ಉಲೇಮಾ ಆಗಲಿ ಉಮರಾಕಲೆ, ನನ್ನ ಮುಂದಿರೋ ಎಲ್ಲ ಉಲೇಮಾ ಆಗಲಿ ಉಮರಾಕಲೆ, ಗಣ್ಯ ಗೌರವೇ, ಸಾಮಾಜಿಕ ಧಾರ್ಮಿಕ ಶೈಕ್ಷಣಿಕ ಸಾಂಸ್ಕೃತಿಕ ಮುಖಂಡರುಗಳೇ, ಈ ಒಂದು ಉರೂಸ್ ಕಮಿಟಿಯಲ್ಲಿ ತಮ್ಮ ನಿರಂತರವಾದ ಸೇವೆ ಮಾಡ್ತಿದ್ದಂಥ ಜುಮ್ಮಾ ಮಸೀದಿ ಸರ್ವ ಸದಸ್ಯರೇ, ಉರೂಸ್ ಕಮಿಟಿಯ ಸರ್ವ ಸದಸ್ಯರೇ, ಅದೇ ರೀತಿ ಚಾರಿಟಬಲ್ ಟ್ರಸ್ಟ್ನ ಉಪಾಧ್ಯಕ್ಷ ಸರ್ವ ಸದಸ್ಯರುಗಳೇ, ಅದಲ್ಲದೆ ಈ ಒಂದು ಉರುಸ ಅತ್ಯಂತ ಯಶಸ್ವಿ ಮಾಡಲಿಕ್ಕೆ ಪಣತೊಟ್ಟಂತೆಲ್ಲ ನಮ್ಮ ವಾಲಿಯಂಟರ್ ಮಿತ್ರರೇ, ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನೇರವಾಗಿ ಪರೋಕ್ಷವಾಗಿ ಸಹಕಾರ ಪ್ರತಿಯೊಂದು ಹಿತೈಷಿಗಳೇ, ಖಂಡಿತವಾಗಿಯೂ ದೀರ್ಘವಾಗಿ ಮಾತಾಡಲಿಕ್ಕೆ ಹೋಗುವುದಿಲ್ಲ. ಯಾಕಂತ ಹೇಳಿದರೆ ನಾನು ಯಾವಾಗಲೂ ನಿಮ್ಮ ಜೊತೆ ಮಾತಾಡ್ತಾ ಇರ್ತೇನೆ. ಇದು ಬಹುಶಃ ನಮಗೆ ಅತ್ಯಂತ ಸಂತೋಷದ ಮತ್ತು ಸಂಭ್ರಮದ ಮತ್ತು ಪಾವಿತ್ರತೆಯ ಒಂದು ಇವತ್ತು ದಿವಸವಾಗಿದೆ. ಭಾಳಷ್ಟು ಸಮಯದಿಂದ ಉಲ್ಲಾಳದ ಜನತೆ ನಮ್ಮ ಉರೂಸ್ ಕಾರ್ಯಕ್ರಮ ಯಾವಾಗ ಪ್ರಾರಂಭ ಆಗ್ತದೆ ಅಂತ ಹೇಳಿ ಭಾಳಷ್ಟು ದಿನ ಆ ಒಂದು ಕನಸನ್ನು ಕಂಡು ಆಕಾಂಕ್ಷೆಯನ್ನು ಇಟ್ಟುಕೊಂಡು ಎಲ್ಲ ರೀತಿಯ ಸಹಕಾರ ಕೋಟಿಯಲ್ಲಿ ಅತ್ಯಂತ ಸಂತೋಷ ಮತ್ತು ಹೆಮ್ಮೆಯಿಂದ ಮತ್ತು ಅತ್ಯಂತ ಶ್ರದ್ಧಾಪೂರ್ವಕವಾಗಿ ಇವತ್ತು ನಮ್ಮ ಕಾರ್ಯಕ್ರಮ ಭಾಗವಹಿಸ್ತೇವೆ. ನಿನ್ನೆಯ ದಿನ ನಮ್ಗೆ ಅತ್ಯಂತ ನೋವಿನ ದಿನ, ಇಡೀ ದೇಶದಲ್ಲಿ ಅತ್ಯಂತ ನೋವಿನ ನಿನ್ನೆಯ ದಿನವಾಗಿದೆ. ಯಾಕಂತ ಹೇಳಿದರೆ ಬಹುಶಃ ಇದು ಕಾಶ್ಮೀರದ ಪಹಲ್ಗಾಮ್ನಲ್ಲಿ ಇವತ್ತು ದೇಶದ್ರೋಹಿಗಳು ಮತ್ತು ಉಗ್ರಗಾಮಿಗಳು ನಮ್ಮ ದೇಶದ ಜನಸಾಮಾನ್ಯರ ಮೇಲೆ ಬಹುಶಃ ಇವತ್ತು ಆ ರೀತಿಯ ದಾಳಿ ಮತ್ತು ಗುಂಡಕ್ಕೆ ಕೊಂದದನ್ನು ಇಡೀ ನಮ್ಮ ರಾಜ್ಯ, ನಮ್ಮ ಪ್ರದೇಶ, ನಮ್ಮ ಉಲ್ಲಾಲ ಮತ್ತು ನಾವು ನೀವೆಲ್ಲರೂ ಕೂಡ ಇವತ್ತು ಬೆಳಿಗ್ಗೆ ಕೂಡ ಇವತ್ತು ಖಂಡಿಸಿ ಬಹುಶಃ ಇವತ್ತು ಯಾರು ತೀರಿ ಹೋಗಿದ್ದಾರೆ ಅವರು ಆತ್ಮಕ್ಕೆ ಶಾಂತಿ ಸಿಗಲಿ, ಯಾರು ಆಸ್ಪತ್ರೆ ಇಲ್ಲದಿದ್ದಾರೆ ಅವರು ಅತ್ಯಂತ ಬೇಗ ಗುಣಮುಖರಾಗಲಿ, ಯಾರು ಇವತ್ತು ಆ ಮನೆಯವ್ರನ್ನ ಕಲ್ಕೊಂಡಿದ್ದಾರ ಆ ಮನೆಯವರಿಗೆ ಆ ಕಲ್ಕೊಂಡಂಥವ್ರ ದುಃಖವನ್ನು ತಡೆಯುವಂಥ ಶಕ್ತಿ ಅಲ್ಲಾಹ್ ತಾಲ ದೇವರು ಇವತ್ತು ಅವರಿಗೆ ಕೊಡುವ ಜೊತೆಯಲ್ಲಿ ಬಹುಶಃ ಯಾರು ಇವತ್ತು ಕೃತ್ಯ ಮಾಡಿದಾರ ಅವರಿಗೆ ತಕ್ಕವಾದ ಉತ್ತರವನ್ನು ಕೇಂದ್ರ ಸರ್ಕಾರ ತಕ್ಷಣ ಕೂಡ ಅದನ್ನು ಕೊಡುವಂಥ ಉತ್ತರ ಕೇಂದ್ರ ಸರ್ಕಾರ ಮಾಡಬೇಕಂತ ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛಿಸಿ ಅದಕ್ಕೆ ಇಡೀ ದೇಶದ ಜನತೆ ಕೂಡ ಒಗ್ಗಟ್ಟಾಗಿ ಇದ್ದಾರೆ ಅಂತ ನಾನು ಇವತ್ತು ಬಹುಶಃ ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛಿಸಿ ಬಹುಶಃ ನಾವೆಲ್ಲರೂ ಕೂಡ ದುಆವನ್ನು ಇವತ್ತು ಮಾಡ್ತೇವೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ.
ಬಹುಶಃ ಇವತ್ತು ಪ್ರತಿಯೊಂದು ಧರ್ಮದ ಮುಖ್ಯ ಸಂದೇಶವು ಕೂಡ ಯಾರಿಗಾದರೂ ನಮಗೆ ಒಬ್ಬ ಸಣ್ಣ ಉಪಕಾರ ಮಾಡಿದರೆ ನಾವು ಜೀವನ ಪೂರ್ತಿ ಅವನು ಮರಿಬಾರ್ದಂತೆ. ನಮ್ಗೆ ಯಾರಾದರೂ ಸಣ್ಣ ಉಪಕಾರ ಮಾಡಿದರೆ ನಾವು ಜೀವನ ಪೂರ್ತಿ ಅವರನ್ನು ನಾವು ಮರಿಬಾರ್ದು. ಅಂಥ ಸಂದರ್ಭದಲ್ಲಿ ನೂರಾರು ವರ್ಷಗಳ ಹಿಂದೆ ಏನಿಲ್ಲದಂಥ ಈ ಮರುಭೂಮಿಯಲ್ಲಿ ಇಲ್ಲಿ ಬಂದು ನೆಲೆ ನಿನ್ನಂತಹ ನಮ್ಮ ಅತ್ಯಂತ ಬಹುಶಃ ಮದನಿ ತಂಗಳವರನ್ನು ಬಹುಶಃ ಇವತ್ತು ನಾವು ಪ್ರತಿ 5 ವರ್ಷಕ್ಕೆ ನೆನಪಿಸಿಕೊಳ್ಳುವುದು ಮತ್ತು ಅವರನ್ನು ಅನುಸ್ಮರಣೆ ಮಾಡುವಂಥದ್ದು ಅದು ನಮ್ಮ ಧರ್ಮ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಅವತ್ತಿನ ಕಾಲದಲ್ಲಿ ನೆಲೆ ನಿಂತು ಇವತ್ತು ಎಲ್ಲವರಿಗೆ ಬೇಕಾಗುವಂತಹ ಪ್ರೀತಿ ವಿಶ್ವಾಸದ ಧಾರ್ಮಿಕ ಸಂದೇಶ ಕೊಡುವ ಮುಖಾಂತರ ನೆಮ್ಮದಿಯ ಪ್ರೀತಿ ವಿಶ್ವಾಸದ ಉಲ್ಲಾಲವನ್ನು ಕಟ್ಟಲಿಕ್ಕೆ ಸೈಯದ್ ಮದನಿಯ ಅವತ್ತಿನ ಔಲಿಯಾಗಳು ದೊಡ್ಡ ಮಟ್ಟದ ಕೊಡುಗೆ ಕೊಟ್ಟಿದ್ದಾರೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಅವತ್ತಿನ ಸಂಸ್ಕೃತಿ ಮತ್ತು ಪರಂಪರೆ ಏನಿದೆಯಾ ಬಹುಶಃ ಅದನ್ನು ಇವತ್ತು ಕೂಡ ಇವತ್ತು ಮುಂದುವರಿಸಿಕೊಂಡು ಉಲ್ಲಾಲ ಅತ್ಯಂತ ಸೌಹಾರ್ದತೆ ಪ್ರದೇಶ ಇವತ್ತು ಆಗಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಇಚ್ಛಿಸುವಂಥದ್ದು. ಆದ ಕಾರಣ ಬಹುಶಃ ಈ ಒಂದು ಧಾರ್ಮಿಕ ಕೇಂದ್ರ ದರ್ಗಾ ಶರೀಫ್ ಮತ್ತು ಜುಮ್ಮಾ ಮಸೀದ್ ಒಂದು ಧಾರ್ಮಿಕ ಕೇಂದ್ರ ಮಾತ್ರ ಅಲ್ಲ, ಇದೊಂದು ಮಾಹಿತಿಯ ಸಾಮಾಜಿಕವಾದ ಸೇವೆ ಮಾಡುವಂಥ ಕೇಂದ್ರ ಜೊತೆಯಲ್ಲಿ ಅತ್ಯಂತ ಸಹೋದರತೆ ಪ್ರೀತಿ ವಿಶ್ವಾಸದ ಕೇಂದ್ರ ಕೂಡ ಇವತ್ತು ಆಗಿದೆ ಅಂತ ನಾನು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಆ ಎಲ್ಲ ವಿಚಾರಗಳನ್ನು ಬಹುಶಃ ನಾವು ಈ ಉರುಸ್ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಅನುಸ್ಮರಣೆ ಮತ್ತು ಈ ಧಾರ್ಮಿಕ ಮತ್ತು ಶ್ರದ್ಧಾಪೂರ್ವಕವಾದ ಕಾರ್ಯಕ್ರಮ ಮುಖಾಂತರ ಜನತೆಗೆ ತಿಳಿಸುವಂಥ ಕೆಲಸ ಇವತ್ತು ಆಗ್ತದೆ. ಅದಕ್ಕಾಗಿ ಈ ಒಂದು ಉರುಸು ಬರೀ 16 ದಿವಸಗಳ ಒಂದು ತಿಂಗಳ ಉರುಸು ಕಾರ್ಯಕ್ರಮ ಮಾತ್ರ ಅಲ್ಲ, ಇದು ಉಲ್ಲಾಲದ ಮಣ್ಣಿನ ಮತ್ತು ದರ್ಗಾ ಶರೀಫಿನ ಇವತ್ತು ಇತಿಹಾಸ ಏನಿದೆ, ಪರಂಪರೆ ಏನಿದೆ, ಸಂಸ್ಕೃತಿ ಏನಿದೆ, ಆಚಾರವೇನಿದೆ, ಉಚ್ಚಾರವೇನಿದೆ, ಇದನ್ನು ಯುವ ಜನಾಂಗ ಮತ್ತು ಮುಂದಿನ ಭವಿಷ್ಯ ಮತ್ತು ಇನ್ನು ಹುಟ್ಟಿ ಬರುವಂಥ ಮಕ್ಕಳಿಗೆ ವರ್ಗಾಯಿಸುವಂಥ ದೊಡ್ಡ ಮಟ್ಟದ ಟ್ರಾನ್ಸ್ಫಾರ್ಮಿಂಗ್ ಪ್ರೋಗ್ರಾಮ್ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಭವಿಷ್ಯ ಜನಾಂಗಕ್ಕೆ ಇವತ್ತು ನಾವು ತಿಳಿಸುವಂಥ ದೊಡ್ಡ ಮಟ್ಟದ ನಮ್ಮ ಸಂಸ್ಕೃತಿಯನ್ನು ಒಂದು ಪರಿಚಯ ಮಾಡಿಕೊಳ್ಳುವಂಥ ಕಾರ್ಯಕ್ರಮ ಇವತ್ತು ಆಗಿದೆ ಅಂತ ನಾನು ಇವತ್ತು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸುವಂಥದ್ದು. ಇದನ್ನು ಯಶಸ್ವಿ ಮಾಡಲಿಕ್ಕೆ ನಿಮ್ಮೆಲ್ಲರ ಸಹಕಾರ ಇವತ್ತು ಅತಿ ಅಗತ್ಯವಾಗಿದೆ. ನಾನು ದರ್ಗಾ ಶರೀಫಿನ ಅಧ್ಯಕ್ಷ ಅಂತ ಹನೀಫಾಜಿಯವರಿಗೂ ಸಮಿತಿ ಎಲ್ಲ ಸದಸ್ಯರಿಗೂ ನಿಮ್ಮ ಒಗ್ಗಟ್ಟಿನ ಒಂದು ಕೆಲಸ ಮುಖಾಂತರ ಸರ್ವರ ವಿಶ್ವಾಸ ಅಂತ ಇವತ್ತು ಪಡೆದುಕೊಂಡು ಅತ್ಯಂತ ಯಶಸ್ವಿಯಾಗಿ ಇವತ್ತು ತನಕ ಬಂದಿದೆ. ಈ ಉರುಸ್ ಅತ್ಯಂತ ಯಶಸ್ವಿ ಆಗುವಂಥ ಅವಕಾಶ ಆಗಲಿ. ಬಹುಶಃ ಈ ಒಂದು ಜುಮ್ಮಾ ಮಸೀದ್ ಅತ್ಯಂತ ಗ್ರ್ಯಾಂಡ್ ಮಸ್ಜಿದ್ ರೀತಿಯಲ್ಲಿ, ಯಾಕಂತ ಹೇಳಿದರೆ AP ಉಸ್ತಾದ್ ನಮ್ಮ ಬಹುಮಾನದ AP ಉಸ್ತಾದ್ ಅವರ ನಾಲೆಜ್ ಸಿಟಿ ಏನು ಬಹುಶಃ ನಾವು ನೋಡಿದೆ, ಆ ಗ್ರ್ಯಾಂಡ್ ಮಸ್ಜಿದ್ ಏನಿದೆಯಾ ಅಷ್ಟಲ್ಲದಿದ್ದರೂ ಕೂಡ ಅದೇ ಒಂದು ಟೈಪ್ನಲ್ಲಿ ಅದಕ್ಕೊಂದು ಮಾದರಿಯಾಗಿದ್ದುಕೊಂಡು ಬಹುಶಃ ಈ ಒಂದು ಉಲ್ಲಾಳದಲ್ಲಿ ಕೂಡ ಅಂತ ಒಂದು ಜುಮ್ಮಾ ಮಸ್ಜಿದ್ ಅದು ನಮ್ಮ ಮುಂದಿನ ಕನಸು, ನಮ್ಮದು ನಿಮ್ಮ ಮಾತ್ರ ಅಲ್ಲ, ಉಲ್ಲಾಳ ಜನತೆಯ ಪ್ರತಿಯೊಬ್ಬರ ಕನಸು, ಅದು ನಮ್ಮ ಇಡೀ ಗೌರವ ದೊಡ್ಡ ಮೊತ್ತ ಸಂಕೇತವನ್ನು ಆಗಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಬಯಸಿ, ಏನು ನೀವೆಲ್ಲ ಯೋಜನೆ ಹಾಕಿದಾರ ಎಲ್ಲ ಉಲೇಮಾಗಳ ವಿಶೇಷ ಉಸ್ತಾದ್ ಅವರೆಲ್ಲ ಉಲೇಮಾಗಳ ದುವಾ ಮತ್ತು ಅಷ್ಟು ಜೊತೆಯಲ್ಲಿ ನಾವೆಲ್ಲರೂ ಕೂಡ ಸೇರಿ ಬಹುಶಃ ಅದಕ್ಕೆ ಸಂಪೂರ್ಣವಾದ ಸಾಕು ನೇತೃತ್ವ ವಹಿಸಿ ಅದು ಮುಂದಿನ ಉರುಸು ಆಗುವ ಸಂದರ್ಭದಲ್ಲಿ ಇದು ಎದ್ದು ನಿಲ್ಲುವಂಥ ಕೆಲಸ ಬಹುಶಃ ಇಡೀ ಉಲ್ಲಾಳ ಜನತೆ ಮಾಡ್ತಾರೆ ಎಂಬ ವಿಶ್ವಾಸ ಖಂಡಿತ ಇದೆ. ನಾವೆಲ್ಲರೂ ಕೂಡ ಅದರಲ್ಲಿ ಇದ್ದೇವೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ನೀವು ಆಲೋಚನೆ ಮಾಡ್ಬೋದು, ಅದೇ ಆಗ್ಬೋದು, ಸಾಧ್ಯತೆ ಆಗ್ತದೆ, ಹೇಗೆ ಯೂಟಿಗೆ ಅದು ಸ್ಪೀಕರ್ ಅದು ಹೇಗೆ ಹಾಗೆ ಇಲ್ಲಿ ಕೂಡ ಆಗ್ತದೆ, ಅದಕ್ಕೆ ಇದು ಚೆನ್ನಾಗಿ ಆಗುವಂಥ ಅವಕಾಶ ಖಂಡಿತವಾಗಿ ಇವತ್ತು ಆಗ್ತದೆ. ಅದಕ್ಕೆ ಅದು ಉಲ್ಲಾಲದ ಮಣ್ಣಿಗೆ ಶಕ್ತಿ ಇದೆ, ದರ್ಗಾ ಸಮಿತಿಗೆ ದೊಡ್ಡ ಮಟ್ಟದ ಶಕ್ತಿ ಇದೆ, ದರ್ಗಕ್ಕೆ ದೊಡ್ಡ ಮಟ್ಟದ ಶಕ್ತಿ ಇದೆ, ಖಂಡಿತ ಹಾಗೆ ಆಗ್ತದೆ ಅಂತ ನನಗೆ ಆತ್ಮವಿಶ್ವಾಸ ಒಂದು ವಿಚಾರ ಆಗಿ ನಿಮ್ಮೆಲ್ಲರ ಸಹಕಾರ ನಾನು ಇವತ್ತು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಬಹುಶಃ ನಮಗೆ ಮಾರ್ಗದರ್ಶನ ಕೊಟ್ಟಂಥ ತಾಜುಲ್ ಉಲೇಮಾರ್ ಇರಲಿ, ಅದಂತ ಕೂರ ತಂಗಲವರು ಇರಲಿ, ಬಹುಶಃ ಇದ್ದಂಥ ನಮ್ಮ ಇಬ್ರಾಹಿಂ ಹಾಜಿ ಇರಲಿ, ಅಧ್ಯಕ್ಷ ಮಕ್ಕಳು ಮೋನಾಕರ್ ಇರಲಿ, ಹಂಸಾ ಹಾಜಿ ಇರಲಿ, ಹನೀಫಾಜಿ, ರಶೀದ್ ಎಲ್ಲ ಕೂಡ ಒಂದಲ್ಲ ಒಂದು ರೀತಿಯಿಂದ ತಮ್ಮದೇ ಆದ ಶ್ರೇಷ್ಠ ಸೇವೆಯನ್ನು ಕೊಟ್ಟುಕೊಂಡು ಇದರ ಅಭಿವೃದ್ಧಿಗೆ ನಿಲ್ಲುವಂಥ ಅವಕಾಶ ಆಗಿದೆ. ಅದನ್ನು ನೀವು ಖಂಡಿತವಾಗಿ ಮುಂದೆ ತೆಕ್ಕೊಂಡು ಹೋಗುವಂಥ ಕೆಲಸ ಖಂಡಿತವಾಗಿ ಇವತ್ತು ಆಗ್ತದಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಆದ ಕಾರಣ ನಾನು ದೀರ್ಘವಾಗಿ ಇವತ್ತು ಮಾತಾಡದೆ ಬಹುಶಃ ಉಲ್ಲಾಲ ಅತ್ಯಂತ ಮಾದರಿಯ ಅತ್ಯಂತ ಸೌಹಾರ್ದತೆಯ ಪ್ರೀತಿಯ ಒಂದು ಪ್ರದೇಶವಾಗಿ ಇವತ್ತು ಬಂದು ನಿಂತಿದೆ. ಇದು ನಾನು ಸಾಮಾಜಿಕವಾದ ಕೇಂದ್ರ ಅಂತ ನಾನು ಹೇಳಿದ್ದೆ, ಹಿಂದೆ ಕೂಡ ನಾನು ಹೇಳಿದ್ದೇನೆ. ನಾನು ಯಾಕೆ ನಿಮಗೆ ಹೇಳ್ತೇನೆ ಅಂತ ಹೇಳಿದರೆ, ದರ್ಗಾ ಸಮಿತಿ ಧಾರ್ಮಿಕ ಜೊತೆಯಲ್ಲಿ ಸಾಮಾಜಿಕ ಮತ್ತು ಮಾಹಿತಿ ಕೇಂದ್ರದ ಒಂದು ದೊಡ್ಡ ಮಟ್ಟದ ಒಂದು ಕೇಂದ್ರವಾಗಿದೆ. ಉಲ್ಲಾಲ ಪ್ರದೇಶಕ್ಕೆ ಸರಿಯಾಗಿ ನೀರು ಸಿಗ್ತಾ ಇಲ್ಲ ಅಂತ ಅವತ್ತು ಕೊಟ್ಟಂಥ ಸಂದರ್ಭದಲ್ಲಿ ಜನಸಾಮಾನ್ಯರಿಗೆ ಸೈಯದ್ ಮದನಿ ದರ್ಗಾದ ವತಿಯಿಂದ ಉಚಿತವಾಗಿ ನೀರು ಸಪ್ಲೈ ಆಗುವಂಥ ಕೆಲಸ ಹೊತ್ತು ಆಗ್ತಿತ್ತು. ಈ ಪ್ರದೇಶದಲ್ಲೊಂದು ಸ್ಟೋರ್ ಇಲ್ಲ ಅಂತ ಹೇಳಿದಾಗ ಸೊಸೈಟಿ ಓಪನ್ ಮಾಡಿ ಅವತ್ತಿನ ಕಾಲದಲ್ಲಿ ಸ್ಟೋರನ್ನು ಸೈಯದ್ ಮದನಿ ಕೋಆಪರೇಟಿವ್ ಸೊಸೈಟಿ ಮುಖಾಂತರ ಜನಸಾಮಾನ್ಯರಿಗೆ ನ್ಯಾಯಬದ್ಧ ಚೀಟಿ ಕೊಡುವಂಥ ಕೆಲಸ ಇವತ್ತು ದರ್ಗಾ ಸಮಿತಿ ಮುಖಾಂತರ ಆಯಿತು. ಅವತ್ತಿನ ಕಾಲದಲ್ಲಿ ಊರಿಗೆ ಬಸ್ ಅಲ್ಲುವಂಥ ಪರಿಸ್ಥಿತಿ ಇರಲಿಲ್ಲ. ಈ ಊರಿಗೆ ಬಸ್ ಇಲ್ಲ, ಜನರಿಗೆ ಬಹಳ ಕಷ್ಟ ಆಗ್ತದೆ ಅಂತ ಹೇಳಿದಾಗ ಸೈಯದ್ ಮದನಿ ಬಸ್ ಟ್ರಾವೆಲ್ಸ್ ಆಗುವ ಮುಖಾಂತರ ಇವತ್ತು ಬಸ್ಸನ್ನು ಕೊಡುವ ವ್ಯವಸ್ಥೆ ಈ ಒಂದು ಪ್ರದೇಶದಿಂದ ಆಗುವಂತಾಗಿದೆ. ಆವತ್ತಿನ ಕಾಲದಲ್ಲಿ ಆಸ್ಪತ್ರೆನೇ ಇಲ್ಲಿ ಉಲ್ಲಾಳದಲ್ಲಿ ಆಸ್ಪತ್ರೆ ಇಲ್ಲ, ಏನೋ ಬೇಕಾದ್ರೆ ನಾವು ಬೆಂಗಳೂರಿಗೆ ಹೋಗ್ಬೇಕಂತ ಹೇಳಿದಾಗ ಸೈಯದ್ ಮದನಿ ಆಸ್ಪತ್ರೆಯನ್ನು ಪ್ರಾರಂಭ ಮಾಡುವಂಥ ಕೆಲಸ ಇವತ್ತು ದರ್ಗಾ ಸಮಿತಿ ಮುಖಾಂತರ ಇವತ್ತು
ಇಲ್ಲಿ ಬಹುಶಃ ಶಿಕ್ಷಣಕ್ಕೆ ಅವಕಾಶ ಇಲ್ಲ. 1976ರಲ್ಲಿ ಶಿಕ್ಷಣ ಒಂದೇ ಒಂದು ಶಾಲೆ ಕೂಡ ಇವತ್ತು ಇರಲಿಲ್ಲ ಸರಿಯಾಗಿ. ಹಳೆಕಾಲದಲ್ಲಿ ಕೋಟೆಪುರದಲ್ಲಿ ಶೈಕ್ಷಣಿಕ ಸಂಸ್ಥೆ ಪ್ರಾರಂಭ ಮಾಡಿ ಅವತ್ತು ಇಂಜಿನಿಯರಿಂಗ್ ಕಾಲೇಜ್, ಮೆಡಿಕಲ್ ಕಾಲೇಜ್ ಕಟ್ಟಲಿಕ್ಕೆ ದರ್ಗಾ ಸಮಿತಿ ಹೋಗಲಿಲ್ಲ. ಜನಸಾಮಾನ್ಯರಿಗೆ ಬೇಕಾಗುವಂಥ ಸೈಯದ್ ಮದನಿ ITI ಅನ್ನು ಪ್ರಾರಂಭ ಮಾಡಿ ಎಷ್ಟೋ ಜನ ಇಲ್ಲಿ ಇವತ್ತು ಅವರಿಗೆ ಆ ಕನಿಷ್ಠ ಜನಸಾಮಾನ್ಯ ಮಕ್ಕಳಿಗೆ ಉತ್ತಮವಾದ ಶಿಕ್ಷಣ ಕೊಡೋದು ವಿಚಾರ ಆಯಿತು. ಮೊನ್ನೆ ನಾನು ಫ್ಲೈಟಲ್ಲಿ ಬರ್ತಾ ಸಂದರ್ಭದಲ್ಲಿ ಅಮೇರಿಕಾದಲ್ಲಿ ಕೆಲಸ ಮಾಡಿ ಬಂದು ನನ್ನ ಹತ್ರ ಹೇಳಿದ, ನಾನು ಕಲಿತ ಇವತ್ತು ಅತ್ಯಂತ ದೊಡ್ಡ ಸ್ಥಾನದಲ್ಲಿದ್ದೇನೆ, ನಾನು ಕಲಿತದ್ದು ಸೈಯದ್ ಮದನಿ ITI ಅಂತ ಹೇಳುವಾಗ ನಮ್ಗೆ ಅತ್ಯಂತ ಹೆಮ್ಮೆ ಆಗ್ತದೆ. ನಮ್ಮ ಹಿರಿಯರು ಕೊಟ್ಟಂಥ ಕೊಡುಗೆ ಏನಂತ ನಾವು ಇವತ್ತು ಆಲೋಚನೆ ಇವತ್ತು ಮಾಡಬೇಕಾಗ್ತದೆ. ಆದರೆ ಇದು ಧಾರ್ಮಿಕ ಕೇಂದ್ರ ಜೊತೆಯಲ್ಲಿ ಸಾಮಾಜಿಕವಾದ, ಶೈಕ್ಷಣಿಕವಾದ, ಸಾಂಸ್ಕೃತಿಕವಾದ ದೊಡ್ಡ ಮಟ್ಟದ ಕೇಂದ್ರವಾಗಿದೆ. ಸೌಹಾರ್ದ, ಪ್ರೀತಿ, ವಿಶ್ವಾಸಕ್ಕೆ ದೊಡ್ಡ ಮಟ್ಟದ ಕೊಡುಗೆ ಕೊಟ್ಟಂಥ ಕೇಂದ್ರ ಆಗಿದೆ. ಇದರ ಗೌರವವನ್ನು ಉಳಿಸಿದ್ದು ಪ್ರತಿ ನಮ್ಮೆಲ್ಲರ ಇಡೀ ಊರಿನ ಉಲ್ಲಾಳದ ಸರ್ವ ಜನರ ಕೂಡ ಗೌರವ, ಎಲ್ಲ ಜಾತಿ, ಎಲ್ಲ ಮತ್ತು ವರ್ಗದವರು ವಿಶೇಷವಾದ ಪ್ರೀತಿ, ವಿಶ್ವಾಸದ, ಸೌಹಾರ್ದದ ಕೇಂದ್ರ ಕೂಡ ಇವತ್ತು ಆಗಿದೆ ಅಂತ ನಾನು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಇಚ್ಛಿಸಿ ಈ ಉರುಸ್ ಕಾರ್ಯಕ್ರಮ ಅತ್ಯಂತ ಯಶಸ್ವಿ ಆಗುವಂಥ ಅವಕಾಶ ಹೊತ್ತಾಗಲಿ. ನಾನು ಶಾಸಕನಲ್ಲದಿದ್ದ ಸಂದರ್ಭದಲ್ಲಿ ಕೂಡ ನಾನು ವಾಲಂಟಿಯರ್ ಆಗಿ ಕೆಲಸ ಮಾಡಿದ್ದೇನೆ. ಶಾಸಕ ಇವತ್ತು ನಾನು 5ನೇ ಬಾರಿ ಶಾಸಕನಾಗಿದ್ದೇನೆ, 4 ಇಲಾಖೆ ಸಚಿವನಾಗಿದ್ದೇನೆ, ಮುಖ್ಯಮಂತ್ರಿ ನಾಯಕನಾಗಿದ್ದ ನಾನು ಉಪನಾಯಕನಾಗಿ ಕೆಲಸ ಮಾಡಿದ್ದೇನೆ. ಈಗ ನೀವೆಲ್ಲ ಸೇರಿ ರಾಜ್ಯದ ಸಭಾಧ್ಯಕ್ಷ ಸ್ಥಾನದಲ್ಲಿ ಕೂತ್ಕೊಳ್ಳೋ ಅವಕಾಶ ತಾವೆಲ್ಲ ಇವತ್ತು ಮಾಡಿದ್ದೀರಿ. ಅಧ್ಯಕ್ಷರು ಹೇಳಿದರು, ಬಹುಶಃ ಸಭಾಧ್ಯಕ್ಷರಾಗಿ ನಾವು ಬೇಕಾಗುವಂಥ ಎಲ್ಲ ಅನುದಾನ ಕೊಟ್ಟಿದ್ದೇವೆ ಅಂತೇಳಿ. ಅದು ನನ್ನ ಅನುದಾನದಲ್ಲ, ಉಲ್ಲಾಲ ಕ್ಷೇತ್ರ ಜನತೆ ಕೊಟ್ಟಂಥ ಶಕ್ತಿಯ ಒಂದು ಅನುದಾನ, ಮತ್ತೊಂದು ಶಕ್ತಿ ಅಂತ ನಾನು ಇವತ್ತು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಅದರ ಮುಖಾಂತರ ಕೊಡುವಂಥ ವಿಚಾರ ಇವತ್ತು ಆಗಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸುವಂಥದ್ದು. ಅದಕ್ಕಾಗಿ ನಾನು ನಿಮ್ಮೆಲ್ಲರ ದುವಾ ನಾನು ಇವತ್ತು ಕೇಳಿಕೊಂಡು ನೀವೆಲ್ಲರಿಗೂ ಸಾರ್ ನೀವು ನನ್ನ ಆ ಸ್ಥಾನದಲ್ಲಿ ಇವತ್ತು ಕೂತ್ಕೊಳ್ಳುವಂಥ ಅವಕಾಶ ತಾವು ಇವತ್ತು ಮಾಡಿ ಕೊಟ್ಟಿದ್ದೀರಿ. ಅದಕ್ಕಾಗಿ ಬಹುಶಃ ನಾನು ಇಲ್ಲಿ ಹೇಳುವುದಿಷ್ಟೇ, 3 ವಿಚಾರಕ್ಕೆ ನಾನು ಹೇಳಲಿಕ್ಕೆ ಬಯಸ್ತೇನೆ. 40-45 ವರ್ಷಗಳ ಹಿಂದೆ ನಿಮ್ಮ ಮಕ್ಕಳಾಗೆ ನಾನು ಕೂಡ ಅಲ್ಲಿ ಕೂತ್ಕೊಂಡು ಈ ಉರುಸ್ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಬೇರೆ ಉಲೇಮಾಗಳ ಮತ್ತು ನಾಯಕರ ಮಾತುಗಳನ್ನು ಕೇಳ್ತಾ ಇದ್ದೆ. 40-45 ವರ್ಷಗಳ ಹಿಂದೆ ಅಲ್ಲಿ ಕೂತ್ಕೊಂಡ UT ಖಾದರ್ ಇವತ್ತು ಕರ್ನಾಟಕ ರಾಜ್ಯದ ವಿಧಾನಸಭೆ ಅಧ್ಯಕ್ಷ ಸ್ಥಾನದಲ್ಲಿ ಕೂತ್ಕೊಳ್ಳೋದಾದರೆ ಅದಕ್ಕೆ ಅಲ್ಲಾಹು ತಾಲ UT ಖಾದರ್ಗೆ ಮಾತಲ್ಲ, ನಿಮ್ಮ ಎಲ್ಲ ಮಕ್ಕಳಿಗೆ ಕೂಡ ಈ ಶಕ್ತಿ ಕೊಟ್ಟಿದ್ದಾರೆ. ಅವರು ನಮ್ಗಿಂತ ದೊಡ್ಡ ಸ್ಥಾನಕ್ಕೆ ಹೋಗ್ಬೇಕಂತಿದ್ರೆ ನಮ್ಮೆಲ್ಲರಿಗೂ ಒಂದು ಮುರುಸಿನ ದೂ ಅಂತ ನಾನು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸುವಂಥದ್ದು. ನೀವು ಅಲ್ಲಿ ಕೂತ್ಕೊಂಡು ನಮ್ಮನ್ನು ನೋಡಿ ಸಂತೋಷ ಪಡೋದಲ್ಲ, ನಮ್ಗಿಂತ ದೊಡ್ಡ ಸ್ಥಾನಕ್ಕೆ ನೀವು ಹೇಗೆ ಹೋಗಬೇಕು, ನಿಮ್ಮ ಮಕ್ಕಳನಿಗೆ ತೆಕ್ಕೊಂಡು ಹೋಗ್ಬೇಕಂತ ಆಲೋಚನೆ ಮಾಡಿ ನನಗಿಂತ ಮತ್ತು ನಮ್ಗಿಂತ ದೊಡ್ಡ ಸ್ಥಾನಕ್ಕೆ ತಾವು ಹೋಗ್ಬೇಕಂತೇಳಿ ನಮ್ಮೆಲ್ಲರ ಪ್ರಾರ್ಥನೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಎರಡನೇದು, ಬಹುಶಃ ನಾನು ಈ ಸಭಾಧ್ಯಕ್ಷ ಸ್ಥಾನದಲ್ಲಿ ಕೂತ್ಕೊಂಡಂಥ ಸಂದರ್ಭದಲ್ಲಿ ಭಾಳ ಚರ್ಚೆ. ಇದು ಬಹುಶಃ ಕರಾವಳಿ ಪ್ರದೇಶ ನಿಭಾಯಿಸಲಿಕ್ಕೆ ಸಾಧ್ಯ ಉಂಟಾ, ತುಳುನಾಡಿನ ಯುವಕನಿಗಿದ್ದ ನಿಭಾಯಿಸಲಿಕ್ಕೆ ಸಾಧ್ಯ ಉಂಟಾ, ದೊಡ್ಡ ದೊಡ್ಡ ನಾಯಕರಿರುವಾಗ ಸಣ್ಣ ವಯಸ್ಸಿನವರಿಗೆ ಈ ಸ್ಥಾನದಲ್ಲಿ ಕೂತು ನಿಭಾಯಿಸಲಿಕ್ಕೆ ಸಾಧ್ಯ ಉಂಟಾ, ಕನ್ನಡ ಸರಿಯಾಗಿ ಉಚ್ಚಾರ ಮಾಡಲಿಕ್ಕೆ ಬರುವುದಿಲ್ಲ ಅವ್ರಿಗಿದ ನಿಭಾಯಿಸಲಿಕ್ಕೆ ಸಾಧ್ಯ ಉಂಟಂತೇಳಿ ಭಾಳ ಚರ್ಚೆ ಇತ್ತು. ಯಾರು ಸಾಧ್ಯವಿಲ್ಲ ಅಂತ ಎನಿಸಿಕೊಂಡಿದ್ರ ಅದು 2 ವರ್ಷದಲ್ಲಿ ತುಳು ಮಾತಾಡುವಂಥ, ಬ್ಯಾರಿ ಮಾತಾಡುವಂಥ ಕರಾವಳಿ ಪ್ರದೇಶದ ಸಾಧ್ಯವನ್ನಾಗಿ ಮಾಡಿ ತೋರಿಸಿ ಕೊಟ್ಟಿದ್ದಾರೆ ಅಂತ ನಾನು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಆ ಸೀಟಲ್ಲಿ ಕೂತ್ಕೊಂಡು ನಾನು ಆಡುವ ಮಾತು ಅದು UT ಖಾದರ್ ಆಡುವ ಮಾತಲ್ಲ, ಅದು ಉಲ್ಲಾಳ ಜನತೆಯ ಮಾತಂತ ನಾನು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸಿ ನಿಮ್ಮೆಲ್ಲ ದುವಾ ನಾನು ಕೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಬಹುಶಃ ನಮ್ಮ ಆದರಣೀಯ ಬಹುಮಾನ್ಯರಾಗಿದ್ದ ಕೂರ ತಂಗಲ್ಲವರ ಆ 1 ವರ್ಷದ ಬಹುಶಃ ಈ ಒಂದು ಪ್ರದೇಶದಲ್ಲಿ ಬಲ್ಲ ಸಮಯದಲ್ಲಿ ನಮಗೆ ಆಧ್ಯಾತ್ಮಿಕವಾದ, ಸಾಮಾಜಿಕವಾದ, ಶೈಕ್ಷಣಿಕವಾದ ಕೊಟ್ಟು ವಿಶೇಷವಾದ ಅಭಿವೃದ್ಧಿಯನ್ನು ಇಡೀ ನಮ್ಮ ದರ್ಗಾ ಮಾತಲ್ಲ, ಸಂಯುಕ್ತ ಕಾಜಿಯಾಗಿ 2 ಜಿಲ್ಲೆಗೆ ಮತ್ತು ಚಿಕ್ಕಮಗಳೂರು, ಮಡಿಕೇರಿ ಕೂಡ ತನ್ನೇದಾದ ಮಟ್ಟದ ಆಧ್ಯಾತ್ಮಿಕವಾದ ಒಂದು ದಿಕ್ಸೂಚಿ ಶಕ್ತಿ ಕೊಟ್ಟಂಥ ಕೂರ ತಂಗಲ್ಲವರ ಆ ಪ್ರಥಮ ವರ್ಷದ ಉರುಸ್ ಸಮಾರಂಭವು ಜೂನ್ 26, 27, 28ರಂದು ಪುತ್ತೂರಿನ ಕೂರದಲ್ಲಿ ನಡೆಯಲಿಕ್ಕಿದೆ. ತಾವೆಲ್ಲರೂ ಕೂಡ ಯಾವ ರೀತಿ ಉರುಸಿಗೆ ತಮ್ಮ ಪ್ರೀತಿ, ವಿಶ್ವಾಸ ಮತ್ತು ಒಂದು ಪಾವಿತ್ರತೆ ಮತ್ತು ಶ್ರದ್ಧಾಪೂರ್ವಕ ಭಾಗವಹಿಸಿ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದೀರ. ನಾವೆಲ್ಲರೂ ಕೂಡ ಇದ್ಕೊಂಡು ಅದನ್ನು ಅತ್ಯಂತ ಆ ಒಂದು ಪಾವಿತ್ರತೆಯನ್ನು ನೆಲೆಸುವ ನಮ್ಮೆಲ್ಲರೂ ಇವತ್ತು ಜಾಬ್ಸ್ ನಾವೆಲ್ಲರೂ ಕೂಡ ಕೈ ಜೋಡಿಸುವಂತ ನಾನು ದೀರ್ಘವಾಗಿ ಮಾತಾಡದೆ ವೇದಿಕೆ ಮೇಲೆ ಎಲ್ಲ ನಮ್ಮ ಗಣ್ಯ ಅತಿಥಿಗಳಿಗೆ ಮತ್ತು ಉಲೇಮಾಗಲು ನಾನು ಬಹುಶಃ ಮಾರ್ಗದರ್ಶನ ಕೇಳಿಕೊಳ್ಳುತ್ತಾ ನಾನು ಬಹುಶಃ ನಮಗೆ ಕಮಲ್ ಉಲೇಮಾ AP ಉಸ್ತಾದ್ ಅವರ ಆ ವಿಶೇಷವಾದ ಮಾರ್ಗದರ್ಶನ ಅದರ ಜೊತೆಲಿ ಮಶ್ರೂಕ್ ತಂಗಲ ಬಹುಶಃ ಮುಂದೆ ಪ್ರತಿಯೊಂದು ತಿಂಗಳು ಕೂಡ ಇಲ್ಲಿ ಬಂದು ತಮ್ಮದೇ ಆಧ್ಯಾತ್ಮಿಕವಾದ ಒಂದು ದಿಕ್ಸೂಚಿಯ ಎಲ್ಲ ವಿಚಾರಗಳನ್ನು ಬಹುಶಃ ಇವತ್ತು ಕೊಡೋ ಜೊತೆಯಲ್ಲಿ ನಮಗೆ ದೊಡ್ಡ ಮಟ್ಟದ ಉಲ್ಲಾಲಕ್ಕೆ ಒಂದು ಪ್ರಕಾಶ ಮತ್ತು ಬೆಳಕು ತರುವ ಒಂದು ವಿಚಾರ ಇವತ್ತಾಗಿದೆ.
ನಾನು ಅಧ್ಯಕ್ಷರಾಗಂಥ ಅನಿಫಾಜಿ ಮತ್ತು ಸಮಿತಿಯವನು ಬಹುಮಾನದ ಮುತ್ತುಕ ಜಿಫ್ರಿ ತಂಗಳ ಆಹ್ವಾನಿಸಿದ ಸಂದರ್ಭದಲ್ಲಿ ಅವರು ಕೂಡ ಬರುವುದಂದಿದ್ದು ಭಾಳ ಸಂತೋಷ ನಾವಿದ್ದೆವು. ಅದು ನಮ್ಮ ದೊಡ್ಡ ಮಟ್ಟದ ಕನಸಾಗಿತ್ತು. ಇವತ್ತು ಬೆಳಿಗ್ಗೆ ನಾನು ಕೂಡ ಮಾತಾಡಿದೆ, ನಂತರ ಕೂಡ ಹೇಳಿದರು ನಾನು ಬಂದು ಅರ್ಜೆಂಟಾಗಿ ಹೋಗ್ತಾ ಇದ್ದೇನೆ, ಖಂಡಿತವಾಗಿ ಉರುಸ್ ಮುಗಿಯೋ ಮುಂಚೆ ಒಂದು ದಿವಸ ನಾನು ಖಂಡಿತವಾಗಿ ಬಂದು ಜಿರತ್ ಮಾಡಿ ಆ ಸಭೆ ಉದ್ದೇಶ ಮಾತಾಡ್ತಾ ಅಂತ ಹೇಳಿಕೊಂಡು, ಆದ ಕಾರಣ ನಾವೆಲ್ಲರೂ ಕೂಡ ಜೊತೆಯಲ್ಲಿ ಮುಂದೆ ಹೋಗುವ, ನಾವು ಜೊತೆ ಮುಂದೆ ಹೋಗೋ ಸಂದರ್ಭದಲ್ಲಿ ಯಾರು ಹಿಂದೆ ಉಳಿದಿದ್ದಾನೆ ಅವನ ಕೈ ಹಿಡಿದು ಮುಂದೆ ತಗೊಂಡು ಹೋಗುವಂಥ ಕೆಲಸ ಮಾಡುವ, ಸಮಾಜವನ್ನು ಒಗ್ಗಟ್ಟು ಮಾಡೋ ಕೆಲಸ, ಸಮಾಜನ ಏಕತೆ ಮಾಡೋ ಕೆಲಸ ಮತ್ತು ಸಮಾಜವನ್ನು ಕಟ್ಟುವಂಥ ಕೆಲಸ ನಾವೆಲ್ಲ ಮುಂದಾಗುವಂತ ಹೇಳಿಕೊಂಡು, ಅದಕ್ಕೆ ಎಲ್ಲ ಉಲೇಮಾಗಳ ಉಮರಾಕಲ ಮತ್ತು ಸರ್ವ ಧರ್ಮದವರ ಹಿರಿಯರ ಒಂದು ಆಶೀರ್ವಾದ ಮುಖಾಂತರ ಅಲ್ಲಾಹ್ ತಾಲ ನಮಗೆ ದೊಡ್ಡ ಶಕ್ತಿ ಕೊಡಿ ಅಂತ ಕೇಳಿಕೊಂಡು ಮತ್ತೊಮ್ಮೆ ನಿಮಗೆಲ್ಲ ಶುಭಾಶಯ ಸಲ್ಲಿಸಿ ನನ್ನ ಮಾತು ಮುಗಿಸ್ತೀನಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಸಾಮಾನ್ಯ ಕಾರ್ಯಕರ್ತ, ಎಲ್ಲರ ಕನಸನ್ನು ನನಸು ಮಾಡುತ್ತಿರುವ ಜನಾಬ್ ಯುಟಿ ಖಾದರ್ ಅವರಿಗೆ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ഇനി നമ്മോട് സംസാരിക്കുന്നത് കർണാടക ഹജ്ജ് കമ്മിറ്റി മെമ്പർ സയ്യിദ് തറവാട്ടിലെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ. അതിനു മുമ്പായി നമ്മുടെ കർമ്മധീര സംഘടനാ പ്രവർത്തകൻ ചെന്നാർ കരീം ഹാജി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അല്ലാഹു തആല അവിടുത്തെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹി അളീമിൽ ഖുദ്റത്തി വശാൻ ശദീദിൽ ബത്ഷി വൽ ബുർഹാൻ ഹാഫിദുദ്ദീൻ വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു കാൻ وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷരീഫ് അൽ മദനി റളിയല്ലാഹു അൻഹു അവരുടെ ബർക്കത്ത് കൊണ്ട്, അതുപോലെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി മുഹീദ്ദീൻ സാഹിബ് റളിയല്ലാഹു അൻഹു അവരുടെ ബർക്കത്ത് കൊണ്ട്, മറ്റ് മുഴുവൻ ഔലിയാക്കളെയും സ്വാലിഹീങ്ങളുടെയും ബർക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു അവരുടെ ബർക്കത്ത് കൊണ്ട് ഈ സദസ്സ് അല്ലാഹു സ്വീകരിക്കുന്ന ഒരു സദസ്സാക്കി തരുമാറാകട്ടെ. ആമീൻ. സഹോദരന്മാരെ, ഈ മജ്ലിസിലും ഇതുപോലുള്ള മറ്റ് ഔലിയാക്കളുടെ മജ്ലിസിലുമെല്ലാം നാം ഹാജരാകുന്നത് അവരുടെ ചരിത്രങ്ങൾ കേൾക്കുന്നതിൻ്റെ പുറമെ അവരെ കൊണ്ട് ബറക്കത്ത് സിദ്ധിക്കാനും അവരെ കൊണ്ട് നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടിയാണ്. അഷ്റഫുൽ വറ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്നുവെങ്കിൽ ആ മദ്ഹിൽപ്പെട്ടതാണ് അവിടുത്തെ ഉമ്മത്തികളായ മുഴുവൻ
ഔലിയാക്കളുടെയും മദ്ഹ് പറയുന്നത്. ഔലിയാക്കളുടെ കറാമത്ത് എല്ലാം നബിതങ്ങളുടെ മുഅ്ജിസത്ത് തന്നെയാണ്. ആ മുഅ്ജിസത്തിൽപ്പെട്ടതാണ് അവിടുത്തെ ഉമ്മത്തികളായ ഔലിയാക്കളുടെ കറാമത്ത്. മുഅ്ജിസത്ത് കറാമത്ത് എന്ന് പറഞ്ഞാൽ അസാധാരണ സംഭവം. അത് ഔലിയാക്കളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ കറാമത്ത് എന്ന് പറയും. അമ്പിയാക്കളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ അവിടെ ശത്രുക്കളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവർ ഈ ലോകത്ത് വരുന്നതും അവരുടെ മുഅ്ജിസത്തുകൾ കാണിക്കുന്നു. അതുകൊണ്ട് അതിന് മുഅ്ജിസത്ത് എന്ന് പേര് പറയും. അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് അവരുടെ ഹയാത്ത് കാലത്തും അവർ വഫാത്തായതിൻ്റെ ശേഷവും അവർക്ക് റിസാലത്ത് കിട്ടിയതിൻ്റെ ശേഷം പിന്നീട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയലും അമ്പിയാക്കളുടെ മുഅ്ജിസത്തുകളിൽപ്പെട്ടതാണ്. ഉദാഹരണത്തിന് ബദർ യുദ്ധം നടക്കാൻ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ സ്ഥലത്തേക്കും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹാദാ മസ്റഉ അബീ ജഹൽ, ഇതാണ് അബൂജഹലിനെ വെട്ടി തള്ളിയിടപ്പെടുന്ന സ്ഥലം. വഹാദാ മസ്റഉ ശൈബത വഹാദാ മസ്റഉ ഉത്ബത വഹാദാ മസ്റഉ ഫുലാൻ വഫുലാൻ. ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന വലിയ നേതാക്കളെ സംബന്ധിച്ച് അവിടുന്ന് മുൻകൂട്ടി പറയുകയാണ്, ഇന്ന സ്ഥലത്താണ് ഇന്ന ആളുകൾ കൊല്ലപ്പെട്ട് വീണ് കിടക്കുക. സഹോദരങ്ങളെ, മഹാന്മാരായ സ്വഹാബത്ത് പറയുന്നു, വലഖദ് റഅയ്തുഹും സർഅ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ തന്നെ ഈ ആളുകൾ വീണ് കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. അബൂജഹൽ ഇന്ന സ്ഥലത്തായിരിക്കും എന്ന് അബൂജഹലിൻ്റെ ഹയാത്ത് കാലത്ത് ബദർ യുദ്ധം നടക്കുന്നതിൻ്റെ മുമ്പ് അല്ലാഹുവിൻ്റെ റസൂൽ പറയുകയാണ്. അതുപോലെ തന്നെ ബദർ യുദ്ധത്തിൽ സംഭവിക്കുന്നു. അബൂജഹൽ കൊല്ലപ്പെടുന്നു, ആ സ്ഥലത്ത് തന്നെ വീഴുന്നു. അതുപോലെ വരാൻ പോകുന്ന ധാരാളം വിവരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻകൂട്ടി പറഞ്ഞത് നമുക്ക് ഹദീസിൻ്റെ കിതാബുകളിൽ കാണാവുന്നതാണ്. എന്നാൽ നാൽപ്പതാമത്തെ വയസ്സിൽ റിസാലത്ത് ലഭിച്ചു.
റിസാലത്ത് ലഭിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വഹിയെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന കൽപ്പന. ഈ കൽപ്പന വരുന്നതിൻ്റെ മുമ്പ് ഇനി أذكر آل حجرا يسلم علي قبل نبوته. ഞാൻ റസൂലായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ എന്നെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് സലാം ചൊല്ലിയിരുന്ന ഒരുപാട് കല്ലുകൾ ഉണ്ട്. ആ കല്ലുകളെ എനിക്ക് ഇപ്പോൾ അറിയാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ആ കല്ലുകളെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഏത് കല്ല്? റിസാലത്ത് കിട്ടുന്നതിന് മുമ്പ് റസൂലുള്ളാഹിനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന കല്ല്. ഇത് അവിടുത്തെ മുഅ്ജിസത്താണ്. അതുപോലെ നബി തങ്ങൾ ജനിച്ച ദിവസം വലിയ വലിയ അത്ഭുത സംഭവങ്ങൾ ഉണ്ടായി. 1000 കൊല്ലം കത്തിച്ച് ചൂടാക്കപ്പെട്ട അഗ്നികുണ്ഡാരം തീയ് ഒരൊറ്റ ദിവസം കൊണ്ട് സ്വമേധയാ കെട്ടുപോയി. ആരും വെള്ളമൊഴിച്ചതല്ല, ആരും കെടുത്തിയതല്ല, അത് കെട്ടുപോയി. അതുപോലെ തന്നെ സാവാ തടാകം 1000 കൊല്ലത്തോളം മുശ്രിക്കീങ്ങളിൽ ഒരു വിഭാഗം ആരാധിച്ചു കൊണ്ടിരുന്ന വെള്ളത്തിൻ്റെ കുളം, വലിയ ആഴമേറിയ വളരെ നീളവും വീതിയുമുള്ള ആ കുളം വറ്റി വരണ്ട് ഉണങ്ങിപ്പോയി റസൂലുള്ളാഹി ജനിക്കുന്ന ദിവസം. അത് അവിടുത്തെ മുഅ്ജിസത്ത് ആണ്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സൂര്യനോട് മടങ്ങി വരാൻ പറഞ്ഞു. മടങ്ങി വന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ർ നിസ്കരിച്ച ഉടനെ ആ സ്ഥലത്തേക്ക് വന്ന് അലി ഇബ്നു അബീ ത്വാലിബിൻ്റെ മടിയിൽ തലവെച്ച് ഉറങ്ങി. ഉറങ്ങിയിട്ട് നല്ല ഉറക്കം ഇങ്ങനെ വരുന്നു. സൂര്യൻ അസ്തമിച്ചു പോവുകയാണ്. അലി റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. ഞാൻ അസ്ർ നിസ്കരിച്ചിട്ടില്ലല്ലോ റബ്ബേ, ഞാൻ അസ്ർ നിസ്കരിച്ചിട്ടില്ലല്ലോ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് കരയുകയാണ്. നമുക്കിപ്പോൾ അതൊന്നും ഒരു പ്രശ്നമായി തോന്നാറില്ല. ചിലർക്ക് ഒരു വക്ത് നിസ്കാരം ഖളായി പോകാന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ട് തോന്നാത്ത ചില മനുഷ്യന്മാർ ദുനിയാവിലുണ്ട്. എന്നാൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അസ്ർ നിസ്കരിച്ചിട്ടില്ല. നിസ്കരിച്ചാൽ റസൂലുള്ളാഹിനെ വിളിച്ചുണർത്തണം, വുളു എടുക്കണം. റസൂലുള്ളാഹി ഉറങ്ങുകയാണ്, അത് വിളിച്ചുണർത്താൻ പാടില്ല എന്നാണ് ഖുർആന്റെ കൽപ്പന.
ഞാൻ എന്തു ചെയ്യും എന്ന് ആലോചിച്ച് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. കരഞ്ഞിട്ട് കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിൽ വീണു. ആ സമയത്ത് നബി തങ്ങൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് എന്താണ് വലിയ സംഭവം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അസ്ർ നിസ്കരിച്ചിട്ടില്ല, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു, അസ്തമിച്ചിരിക്കുന്നു. അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അലി റളിയല്ലാഹു അൻഹുവിനോട് പറയൂ, ഒന്ന് ഇങ്ങോട്ട് മടങ്ങി വരാൻ പറയും. ആ സൂര്യനോട് ഒന്നിങ്ങോട്ട് മടങ്ങി വരാൻ പറയൂ. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിക്കണം. വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. അല്ലാഹുവിൻ്റെ നിർണയപ്രകാരം എല്ലാ ദിവസവും സൂര്യൻ അതിൻ്റെ നിശ്ചിത റൂട്ടിലൂടെ നിശ്ചിത സ്ഥാനത്തേക്ക് നടക്കുന്നു എന്ന് ഖുർആൻ സൂറത്ത് യാസീനിൽ പറഞ്ഞത് നിങ്ങൾക്ക് അറിയാമല്ലോ. വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ. സൂര്യന് നിശ്ചയിച്ച റൂട്ടിലൂടെ സൂര്യൻ നടക്കുന്നു. അത് ഇവിടുത്തെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനമല്ല, ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും കൂടിയ തീരുമാനവുമല്ല. മറിച്ച് ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. അത് അസീസായ അലീമായ അല്ലാഹുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനമനുസരിച്ച് സൂര്യനും ചന്ദ്രനും ഇങ്ങനെ എല്ലാം നടക്കുന്നു. ആ സൂര്യനോടാണ് പറഞ്ഞത്, കൊണ്ട് മടങ്ങി തരണം. ഉടനെ മടങ്ങി വന്നു. അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ ഒതുകൊടുത്ത് നിസ്കരിച്ചോ. അലി റളിയല്ലാഹു അൻഹു നിസ്കരിച്ച് തീരുന്നത് വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ നിന്നുകൊടുത്ത് അസ്തമിക്കാതെ നിന്നുകൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരല്ല. അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞതനുസരിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മടക്കി വിളിച്ചപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് മടങ്ങി വന്നു. ഇത് അതാണ് മുഅ്ജിസത്ത്, കറാമത്ത് എന്നെല്ലാം പറയുന്നു. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി ഇബ്നു അബീ താലിബ് തങ്ങളുടെ കറാമത്തും ആണ്. അതുപോലെ മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ചെറിയ കുഞ്ഞ് മുല കുടിക്കുന്ന കുഞ്ഞ് ആണ്. എന്നാൽ മുലപ്പാലമില്ല, വെള്ളം കൊടുക്കാൻ വെള്ളവുമില്ലാതെ മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ ഇങ്ങനെ ഓടുകയാണ്. സഫ മർവ എന്ന രണ്ട് കുന്നിൻ്റെ ഇടയിൽ ഓടുകയാണ്. ആ സഫൻ്റെ അടുത്ത് കൂടെ കച്ചവടക്കാർ പോകാറുണ്ട്, മർവൻ്റെ അടുത്ത് കൂടെയും
കച്ചവടക്കാർ പോകാറുണ്ട്. അങ്ങനെ ആരെങ്കിലും ഇതിലെ പോകുന്നുണ്ടോ? ഒരല്പം വെള്ളം കിട്ടിയാൽ എൻ്റെ ഈ മുല കുടിക്കുന്ന പ്രായമുള്ള കുഞ്ഞിന് കൊടുക്കാമായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ട് മഹതിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഈ സഫന്റെയും മർവന്റെയും ഇടയ്ക്ക് ഓടുകയാണ്. അതിന് പോയവർക്കറിയാം, ഏകദേശം 1 കിലോമീറ്ററിന് അടുത്താണ് ഇത് രണ്ടിനെയും ഇടയ്ക്കുള്ള ദൂരം. അതിന് പോയാൽ സഫാ മർവന്റെ ഇടയ്ക്ക് സഅയ് ചെയ്യണം. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദം കേട്ടപ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അഗ്സിനി ഇൻ കാന ഇൻദക ഖവാ. ഈ അശരീരിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, വല്ല സഹായമുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം. ഇത് അള്ളാഹു അല്ലാന്ന് ഉറപ്പില്ല, അള്ളാഹുവിൻ്റെ മഖലൂക്കാണ് ഈ ശബ്ദിച്ചത്. ഉടനെ ചെറിയ കുട്ടി കിടക്കുന്ന ആ സ്ഥലത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അതാ വെള്ളം ഉറങ്ങു പൊട്ടി ഒലിച്ചു വരുന്നു. 4 ഭാഗത്തേക്കും ഒലിക്കുമ്പോൾ കൈകൊണ്ട് മണ്ണിങ്ങനെ തടുത്തു വെച്ചിട്ട് ദം ദം എന്ന് പറഞ്ഞു. ദം ദം എന്ന് പറഞ്ഞാൽ അടങ്ങണം, അടങ്ങണം എന്നാണ് അർത്ഥം. അങ്ങോട്ട് ഒലിക്കണ്ട, അവിടെ അടങ്ങിക്കോ. ആ ദന്തം മാന്യ സുഹൃത്തുക്കളെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കോടാനകോടി ലിറ്റർ വെള്ളമാണ് ഓരോ ദിവസവും മാസവുമായി അവിടുന്ന് എടുത്തു പോകുന്നത്, ആളുകൾ കൊണ്ടുപോകുന്നത്, കുടിച്ചു പോകുന്നത്. യാതൊരു കുറവുമില്ല. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതാണ്. ഹാജറ ബീവിയുടെ കറാമത്താണ് ഇത്. ഈ ഹാജർ എവിടുന്ന് വന്നതറിയോ നിങ്ങൾ? ദഖല ഇബ്രാഹിമു ബിസാറത്ത. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമും തൻ്റെ ഭാര്യയായ സാറ ബീവി റളിയല്ലാഹു അൻഹയും കൂടി ഒരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ദഖലഫി ഖറിയത്തിൽ, ഒരു ചെറിയ നാട്ടിൽ ചെന്ന് കടന്നു. മലിക്കുൻ ജബ്ബാർ, അവിടെ വലിയ പോക്കിരിയായ അക്രമിയായ ഒരു രാജാവ് ഉണ്ട്. ആ രാജാവിൻ്റെ പ്രജകൾ ചെന്ന് പറഞ്ഞു കൊടുത്ത്, നമ്മുടെ നാട്ടിൽ ഒരു പുരുഷനും സ്ത്രീയും വന്നിട്ടുണ്ട്. ലോകത്ത് വെച്ച് ഏറ്റവും അധികം സൗന്ദര്യമുള്ള സ്ത്രീയാണ് ആ സ്ത്രീ. അതുപോലെ സൗന്ദര്യമുള്ള ഭംഗിയുള്ള ഒരു പെണ്ണിനെ അല്ലാഹു തആല പടച്ചിട്ടില്ല. അത്രയും വലിയ ഭംഗിയാണ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ രാജാവ് ആളുകളെ അയച്ചു, പിടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അടുത്ത് പോയി ഇബ്രാഹിം നബി ആദ്യം ചെന്ന്. അപ്പോൾ രാജാവ് ചോദിക്കുന്നത്, എൻ്റെ കൂടെയുള്ള പെണ്ണ് എവിടെ? അവളെ കൂട്ടയക്കണം, നീ പോയിക്കും. ആ പെണ്ണും നീയുമായി എന്താണ് ബന്ധം? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഈ ഉക്തി അതിൻ്റെ സഹോദരിയാണ്, ഏതായാലും വേണ്ടിയെ കൂട്ടയക്കുന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സാറ ബീവിയുടെ അടുക്കൽ ചെന്ന് പറയുന്നു, സാറ നീ രാജാവിൻ്റെ അടുക്കൽ പോകണം, പോകാതെ
നമുക്കിപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയൂല. ആയുധധാരികളായ ധാരാളം പോലീസുകാർ പട്ടാളക്കാരും ഒക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ജയിച്ചു പോകാൻ കഴിയില്ല. അതുകൊണ്ട് നീ അങ്ങോട്ടൊന്ന് പോയി അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യം, നീ എൻ്റെ ഭാര്യയാണെന്ന് പറയുന്നത് എൻ്റെ സഹോദരിയാണ് എന്ന് പറയണം. ആ സമയത്ത് സാറബി ചോദിക്കുന്നത്, ഞാനെങ്ങനെയാ സഹോദരി എന്ന് പറയുക? ഞാൻ നിങ്ങളെ ഭാര്യയാണ്. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇന്നൊക്കെ മുക്തി വലിയ ഇസ്ലാം, നീ ഈമാൻ്റെ വിഷയത്തിൽ എൻ്റെ സഹോദരിയാണ്. ഈമാനുള്ള ആള് എന്ന അർത്ഥത്തിൽ നീ എൻ്റെ സഹോദരിയാണ്. ആ അർത്ഥം ഉദ്ദേശിച്ച് പറഞ്ഞാൽ മതി. ഏതായാലും നബി അലൈഹി സ്വലാം സാറ ബീവിയെ അയച്ചു. അപ്പോൾ ദുഷ്ടനായ രാജാവ് അതാ സാറ ബീവിയെ പിടിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. അങ്ങനെ ഉടനെ പിടിച്ച് ഇരുട്ടറയിലേക്ക് കൊണ്ടുപോകാനുള്ള, വ്യഭിചാരത്തിന് കൊണ്ടുപോകാനുള്ള ഒരുക്കമാണെന്ന് കണ്ടപ്പോൾ സാറ ബീവി പറഞ്ഞു, അല്ലാഹുമ്മ ഇൻ കുന്തു ആമന്തു ബിക വബിറുസുലിക ഫലാ തുസല്ലിത് അലയ്യ ഹാദൽ കാഫിർ. ഇൻ കുന്തു ആമന്തു ബിക വബിറുസുലിക ഫലാ തുസല്ലിത് അലയ്യ ഹാദൽ കാഫിർ. അല്ലാഹ്, ഞാൻ നിന്നെ കൊണ്ടും നിൻ്റെ മുർസലീങ്ങളെ കൊണ്ടും വിശ്വസിച്ചോളാണ്. അതുകൊണ്ട് ഈ ദുഷ്ടനായ മനുഷ്യൻ്റെ കൈ എന്നെ സ്പർശിക്കാൻ നീ അവസരം കൊടുക്കരുത് അല്ലാഹ് എന്നൊരൊറ്റ ദുആ. ചെറുപ്പക്കാരെ, സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം. ആ സമയത്ത് ആരോഗ്യവരിച്ചരാവും. ഈ ആരോഗ്യവാനായ രാജാവ് ഭൂമിയിലതാ വീണു പോകുന്നു. കാലും കൈയും അടിക്കുന്നു ഭൂമിയിൽ. അവൻ്റെ വായിൽ നിന്ന് നുരപ്പിണ്ടികൾ വരുന്നു. അപസ്മാര രോഗി ഇളകുന്നത് പോലെ ഇളകുന്നു. സുബ്ഹാനല്ലാഹ്. ഈ ജനങ്ങളെല്ലാവരും കൂടി വന്നിട്ട് സാറ ബീവിയോട് പറയുന്നു, നീ എന്തോ ചില മന്ത്രങ്ങൾ ചെയ്യുന്നതായി ഞങ്ങൾക്ക് മനസ്സിലായി. അതൊന്ന് മാറ്റി മന്ത്രിക്കണം. ഞങ്ങളെ രാജാവിന് സുഖപ്പെടുത്തി തരണം. ഞങ്ങളൊന്നും ആക്രമിക്കുകയില്ല. അങ്ങനെ അല്ലാഹുവിനോട് സാറ ബീവി പറയുന്നു, ഇവരെ ആക്രമിക്കൂല എന്നാണ് പറയുന്നത്. അല്ലാഹ്, അതുകൊണ്ട് നീ ഇവൻ്റെ രോഗം മാറ്റിക്കൊടുക്കും. സഹോദരങ്ങളെ, അവൻ്റെ രോഗം മാറി നല്ല ആരോഗ്യത്തിൽ ആയപ്പോൾ ഇവൻ വീണ്ടും സാറ ബീവിയെ പിടിച്ച് വ്യഭിചാരത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുകയാണ്. വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ സാറ ബീവി അല്ലാഹുവിനോട് പറയുകയും ഈ മനുഷ്യൻ നിലത്ത് വീണ് പിടക്കുകയും ചെയ്യുന്നു. നേരത്തെ ഉണ്ടായതിനേക്കാൾ എത്രയോ ശക്തിയായി പിടച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വന്ന് പറയുന്നു, ഞങ്ങൾ ഇനി ഒന്നും ചെയ്യൂല, സത്യം ചെയ്ത് പറയാം, നീ ഞങ്ങൾ രാജാവിനെ ഒന്ന് സുഖമാക്കി തരണം. അങ്ങനെ സാറ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാഹ് ഈ മനുഷ്യൻ്റെ രോഗം മാറ്റിക്കൊടുത്തു. അവനെ നീ വേറെ ഏതെങ്കിലും വിധത്തിൽ പരാജയപ്പെടുത്തണം, എന്നെ വിജയിപ്പിക്കുകയും വേണം.
ഇത് പറഞ്ഞപ്പോൾ രാജാവിൻ്റെ രോഗം മാറുന്നു. മാറിയ ഉടനെ തന്നെ അവൻ പേടിച്ചു പോയി. എന്നിട്ട് അവൻ്റെ പ്രജകളോട് പറയുന്നു, ഇത് വലിയ ഒരു ശൈത്താനാണ് നിങ്ങൾ പിടിച്ചുകൊണ്ട് വന്നത്, മനുഷ്യരൊന്നുമല്ല. ഈ ശൈത്താൻ ഇവിടുന്ന് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു ഹദിയ കൊടുക്കണം. അതേതാണ്? എൻ്റെ അടിമ സ്ത്രീകളുടെ കൂട്ടത്തിൽ വളരെയധികം വിലപിടിപ്പുള്ള സുന്ദരിയായ ഒരു പെണ്ണുണ്ട്, ഹാജർ എന്ന പേരായിട്ട്. അവളെ പിടിച്ച് കൊടുക്കണം. എന്നിട്ടെങ്കിലും ഈ ശൈത്താനം ഇവിടുന്ന് പറഞ്ഞേക്കണമെന്നാണ് വേഗം പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഹാജർ ബീവിയെ പിടിച്ച് കൊടുക്കുകയും സാറ ബീവി അതാ ഹാജറിൻ്റെ കൈയും പിടിച്ച് ഭർത്താവിൻ്റെ അടുക്കലേക്ക് വരുന്നു. സുബ്ഹാനല്ലാഹ്, ആ ഹാജർ ബീവിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ഉമ്മയായത്. ആ ശബ്ദം കേട്ടതുമെല്ലാം അങ്ങനത്തെ ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ, ഹാജർ ബീവി അവിടുത്തെ മകനെ ഇബ്രാഹിം നബി കേൾപ്പിച്ചു കൊടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ ഓർഡറാണ്, ഈ മകനെ കൊണ്ട് നിങ്ങൾ കഅബത്തിൻ്റെ അടുത്ത് പോയി താമസിക്കണം. അവിടെ അതാ ജനങ്ങളൊന്നുമില്ലാത്ത വെറും കാടൻ പ്രദേശം. റബ്ബിനി അസ്കൻതു ബിദുർരിയതി ബിവാദിൻ ഗൈരി ദി സറഇൻ, യാതൊരു കൃഷിയും ചെടികളും ഒന്നുമില്ലാത്ത ഈ കാടൻ സ്ഥലത്ത് ഞാനിതാ ഈ കുട്ടിയെയും ഉമ്മയെയും വിട്ടുപോകുന്നു. റബ്ബേ, നീ അവരെ സൂക്ഷിക്കണം, അവർ നീ കാക്കണം എന്ന് ദുആ ചെയ്തുകൊണ്ട് മഹദിയായ ഹാജർ ബീവിയെയും മകനെയും കഅബത്തിൻ്റെ പഴയ എടുപ്പിന് അടുത്തിട്ട് പോകുന്നു. അവർ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ ദാഹമുണ്ടായതും വെള്ളമുണ്ടായതും സംസമുണ്ടായതും. ഖിയാമത്ത് നാൾ വരെ സംസം വെള്ളം ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾ മുക്കിയാലും തീരാത്ത വളരെ ഷറഫാക്കപ്പെട്ട മാഉ സംസം അല്ലാഹു തആല നൽകിയത്. റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുത്ത മുഅ്ജിസത്ത് നോക്കൂ നിങ്ങൾ, കറാമത്ത് നോക്കൂ നിങ്ങൾ, എന്തൊരു കറാമത്താണ്. ആ കറാമത്ത് ഇന്നും നടക്കുകയാണ്. അതേ മുഅ്ജിസത്ത് പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിറാനത്ത് എന്ന സ്ഥലത്ത് പോയി ഉംറ ചെയ്യാൻ വേണ്ടി ഇഹ്റാമിന് പോയി. അവിടെ ചെന്നപ്പോൾ വെള്ളമില്ല. അവിടുത്തെ കയ്യിൻ്റെ വിരല് ഒന്നിങ്ങനെ ഭൂമിയിൽ കുത്തി. ആ സമയത്ത് വെള്ളം പൊങ്ങി വന്നു. ഇന്നും ആ വെള്ളം പറ്റാതെ അവിടെ നിലനിൽക്കുകയാണ്. ഇതാണ് മുഅ്ജിസത്ത്. ആ മുഅ്ജിസത്ത് അമ്പിയാക്കളല്ലാത്തവരിൽ നിന്ന് ഉണ്ടാകുമ്പോഴാണ് കറാമത്ത് എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഷരീഫിൻ്റെ കറാമത്ത് നേരത്തെ ഇവിടെ പറയുന്നതായി കേട്ടു. അങ്ങനത്തെ നൂറുകണക്കായ കറാമത്തുകൾ ഔലിയാക്കൾക്ക് ഉണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ കൊടുക്കുന്ന കഴിവുകളാണ്. അതുകൊണ്ട് ഈ ഉറൂസ് ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും എനിക്ക് ഒഴിവുള്ള സമയം, സുഖമുള്ള സമയം ഞാൻ വന്ന് സംസാരിക്കും. ഇപ്പോൾ ഞാൻ നിർത്തുകയാണ്. ഈ ഉറൂസ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
ഇതിങ്ങനെ ഔലിയാക്കളുടെ ചരിത്രങ്ങൾ പഠിക്കാനും അതുവഴി നമ്മൾ നന്നായി തീരാനും വേണ്ടിയാണ് ഈ ഉറൂസുകളൊക്കെ നടക്കുന്നത് എന്ന് നിങ്ങളെല്ലാവരും കരുതുകയും എല്ലാവിധ സഹകരണങ്ങളും നൽകുകയും ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സന്തലം എന്താണ്? അതെപ്പോഴാണ് വരിക? എല്ലാ ദിവസവും വരുന്നുണ്ടല്ലേ? അൽഹംദുലില്ലാ. അങ്ങനെ മഹല്ലത്തുകളിൽ നിന്ന് അരിയും സാധനമായി എല്ലാം വരുന്ന ആളുകൾക്ക് ഇതിനെ സഹകരിക്കുന്നവർക്ക് അല്ലാഹു തആല ബർക്കത്ത് ചെയ്തു തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم بارك لنا في سفرنا وحضرنا وخليفة في أهالينا وطمس على وجوه أعدائنا. ربنا آتنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. ഞാൻ പറഞ്ഞ എൻ്റെ പുസ്തകത്തിൻ്റെ ശേഷം മതി മുമ്പ് നീട്ടി പറയും. എനിക്ക് സുഖമില്ലാത്തത് ഞാൻ കുറച്ച് സംസാരിക്കും. അടുത്തതായി പുസ്തകങ്ങളുടെ പ്രകാശനമാണ്. ബഹുമാനപ്പെട്ട സജിപ്പ് ഉസ്താദിനെ പറ്റി അഷ്റഫ് സാദി മല്ലൂർ എഴുതിയ അസാസ് എഡ്യൂക്കേഷൻ സെന്റർ പുറത്തിറങ്ങുന്ന പുസ്തകത്തിന്റെ പ്രകാശനം ബഹുമാനപ്പെട്ട ഷെയ്ഖുന SMR റഷീദാജി അവർക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നതാണ്. രണ്ടാമതായി ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങളുടെ ജീവചരിത്രം ഉറുദുവിൽ നമ്മുടെ ശരീഅത്ത് കോളേജിന്റെ ദഅവ കോളേജിന്റെ പ്രൊഫസറായ നുഅ്മാൻ നൂറാനി തഖാഫി അവർകൾ എഴുതിയതാണ്. ഉറുദുവിൽ ഉള്ള രചനയാണ്. അതും ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർകൾ മസ്ഊദ് തങ്ങൾ അവർക്ക് നൽകിയും കൊണ്ട് നിർവഹിക്കുന്നതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അടുത്തതായിട്ട് ബഹുമാനപ്പെട്ട ഖുറത്തു സദാത്ത് ഫസൽ കോയമ തങ്ങളുടെ ഉറൂസിന്റെ പ്രഖ്യാപനമാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർകൾ ഉറൂസിന്റെ പ്രഖ്യാപനം നടത്തും. സയ്യിദ് ഫസൽ കോയമ തങ്ങൾ കൂറത്ത്, അത് ഇവിടുത്തെ കാലിയായതല്ല അല്ലേ? അവരുടെ ഉറൂസ് മുബാറക്ക് പിടി കാണട്ടെ. 2025 ജൂൺ 26 മുതൽ 29 കൂടിയ ദിവസങ്ങൾ 1, 2, 3, 4 ദിവസം അല്ലാഹു തആല വിജയിപ്പിക്കട്ടെ. അല്ലാഹു തആല അവരെ ഖബറിനെ സ്വർഗപ്പാക്കി ഉത്തേജിതന വിളിക്കല്ലേ പോയോ പാടത്തോൻ. ഹജ്ജ് കമ്മിറ്റി മെമ്പർ ബഹുമാനപ്പെട്ട സയ്യിദ് ആദൂർ തങ്ങൾ അവർകൾ ഒരൽപ്പം നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ഷരീഫുൽ മദനിൽ ഉലാലി മഹാനബറുകളുടെ ഉറൂസിൻ്റെ തുടക്കമാണ്. നമുക്ക് ഇവിടെ അവിടുത്തെ പൊരുത്തവും കുരുത്തവും വാങ്ങാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. 2 വർഷത്തോളം ബഹുമാനപ്പെട്ട താജുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീദ് തങ്ങളുടെ കീഴിലായി മദനി 88-89 കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ച ഒരാളാണ് ഞാൻ. അല്ലാഹു തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബ് അല്ലാഹു നന്നാക്കട്ടെ, ആഫിയത്തും ആരോഗ്യം അല്ലാഹു നൽകട്ടെ.
വലിയൊരു സന്തോഷ വാർത്തയാണ് നേരത്തെ നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് UT ഖാദർ അടക്കം നമ്മളോട് പറഞ്ഞത്. അടുത്ത വർഷം മാംഗ്ലൂരിൽ നിന്ന് തന്നെ നമുക്ക് എംബാർക്കേഷൻ പോയിന്റ് ഉണ്ടാവുകയും ഹജ്ജ് ഭവൻ ഇവിടെ തന്നെ നിർമ്മിച്ചു നമ്മുടെ ഹജ്ജിൻ്റെ കാര്യാലയം അതിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യണം. 16-ാം തീയതി കർണാടകത്തിൻ്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കം 10 മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി ബജ്പേയിൽ 10 മണിക്കാണ് നടക്കുന്നത്. ബജ്പ എയർപോർട്ട് ഇറങ്ങി നേരെ ബജ്പേയിൽ നടക്കുന്നു. അതിലേക്ക് ഈ ഭാഗത്തുള്ള എല്ലാവരെയും സാദരം ക്ഷണിക്കുക കൂടി ചെയ്ത് എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദ് സറഫു സാദാത്ത് തങ്ങളവർക്കൊരായിരം അഭിവാദ്യങ്ങൾ. ನಮ್ಮೊಂದಿಗೆ ಶುಭ ನುಡಿಗಳನ್ನು ನೀಡುವುದಕ್ಕಾಗಿ SDPI ರಾಜ್ಯಾಧ್ಯಕ್ಷರು ಆದಂಥ ಮಜೀದ್ ಕೊಡ್ಲಿಪೇಟೆಯವರನ್ನ ಮಾತಿನ ಮನೆಗೆ ಪ್ರೀತಿಪೂರ್ವಕ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇವೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ರಸೂಲಿಲ್ಲಾಹ್. ರಬ್ಬಿ ಇಶ್ರಹ್ ಲೀ ಸದ್ರಿ ವಯಸ್ಸಿರ್ ಲೀ ಅಮ್ರಿ ವಹ್ಲುಲ್ ಉಕ್ದತಂ ಮಿನ್ ಲಿಸಾನಿ ಯಫ್ಖಹು ಖೌಲಿ. ದಕ್ಷಿಣ ಭಾರತದಲ್ಲಿ ಅತ್ಯಂತ ಸುಪ್ರಸಿದ್ಧವಾದಂತಹ ಆಧ್ಯಾತ್ಮಿಕ ಕೇಂದ್ರ ಸೈಯದ್ ಮದನಿ ರವರ ಉರೂಸ್ನ ಈ ಉದ್ಘಾಟನಾ ಸಮಾರಂಭದಲ್ಲಿ ಇದರ ಅಧ್ಯಕ್ಷತೆಯನ್ನು ವಹಿಸಿರುವಂತಹ ದರ್ಗಾದ ಕಮಿಟಿಯ ಅಧ್ಯಕ್ಷರಾದಂತಹ ಹನೀಫ್ ಹಾಜಿಯವರೇ, ಉಪಾಧ್ಯಕ್ಷರಾದಂತಹ ಅಶ್ರಫ್ ರವರೇ, ಈಗ ತಾನೇ ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಔಲಿಯಾಗಳ ಮೋಜಿಜಾತ್ ಏನು ಅನ್ನೋದನ್ನು ಸುದೀರ್ಘವಾಗಿ ವಿವರಿಸಿದ ಇಂಡಿಯನ್ ಗ್ರ್ಯಾಂಡ್ ಮುಫ್ತಿ ಸುಲ್ತಾನುಲ್ ಉಲಮಾ AP ಅಬೂಬಕರ್ ಮುಸ್ಲಿಯಾರ್ ಅವರ ಒಂದು ಸನ್ನಿಧಿಯಲ್ಲಿ ಸುದೀರ್ಘವಾಗಿ ಔಲಿಯಾಗಳ ಮೋಜಿಜಾತ್ನ ಬಗ್ಗೆ ನಮಗೆ ತಿಳಿಸಿಕೊಟ್ಟಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಈ ವೇದಿಕೆಯಲ್ಲಿ ವಿಧಾನಸಭಾ ಸಭಾಧ್ಯಕ್ಷರಾದಂತಹ UT ಖಾದರ್ ಅವರು ಮತ್ತು ಹಲವಾರು ಸಾದಾತ್ಗಳು, ಉಲಮಾಗಳು, ಗಣ್ಯ ವ್ಯಕ್ತಿಗಳು ಎಲ್ಲರೂ ಇದ್ದಾರೆ. ನನ್ನ ಮುಂಭಾಗದಲ್ಲಿರುವಂಥ ಎಲ್ಲ ನನ್ನ ಸಹೋದರ ಸಹೋದರಿಯರೇ, ನನ್ನ ಶಬ್ದವನ್ನು ಆಲಿಸುತ್ತಿರುವಂಥ ಎಲ್ಲ ಬಂಧುಗಳೇ, ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಸುದೀರ್ಘವಾದ ಒಂದು ಮಾತುಕತೆಗೆ ವೇದಿಕೆ ಅಲ್ಲ, ಈಗಾಗಲೇ ಹಲವಾರು ಗಣ್ಯರು ಮಾತಾಡಿದ್ದಾರೆ. ಆದರೆ ದರ್ಗಾದ ಅಧ್ಯಕ್ಷರು, ಉಪಾಧ್ಯಕ್ಷರು ನನ್ನನ್ನು ಪ್ರೀತಿಯಿಂದ ಇಲ್ಲಿಗೆ ಕರೆದಿದ್ದಾರೆ. ನಾನು ಒಬ್ಬ ಅತಿಥಿಯಾಗಿ ಇಲ್ಲಿ ಬಂದಿದ್ದೇನೆ. ಅದಕ್ಕಿಂತ ಹೆಚ್ಚಾಗಿ ನನಗೆ ಸಂತೋಷ ಉಂಟಾಗುವುದು ಈ ಸೈಯದ್ ಮದನಿಯವರ ದರ್ಗಾದ ಈ ಔಲಿಗಳ ಈ ಸನ್ನಿಧಿಯಲ್ಲಿ, ಸಾದಾತುಗಳ, ಉಲಮಾಗಳ ವೇದಿಕೆಯಲ್ಲಿ ಭಾಗಿಯಾಗಿರುವುದೇ ದೊಡ್ಡ ಭಾಗ್ಯ ಅಂತೇಳಿ ನಾನು ಭಾವಿಸ್ತೇನೆ. ಧಾರ್ಮಿಕ ವಿಚಾರಗಳನ್ನು ಹಲವಾರು ಉಸ್ತಾದಗಳು ಮಾತಾಡ್ಬೋದು. ಒಂದೆರಡು ವಿಷಯಗಳನ್ನು ಮಾತ್ರ ಹೇಳಿ ನನ್ನ ಮಾತನ್ನು ಮುಗಿಸ್ತೇನೆ. ನಿಮಗೆ ಗೊತ್ತಿದೆ, ಇಲ್ಲಿ ಪ್ರಸ್ತಾಪ ಆಯಿತು, ನಿನ್ನೆ ತಾನೇ ಕಾಶ್ಮೀರದಲ್ಲಿ ಭಯೋತ್ಪಾದಕ ದಾಳಿಯಲ್ಲಿ 27 ಜನರು ಮೃತರಾಗಿದ್ದಾರೆ. ಈ ಘಟನೆಯನ್ನ ಈಗಾಗಲೇ ದರ್ಗಾದ ಅಧ್ಯಕ್ಷರು ಖಂಡಿಸಿದ್ದಾರೆ. ನಾವೆಲ್ಲರೂ, ಎಲ್ಲ ಭಾರತೀಯರು ಕೂಡ ಖಂಡಿಸಿದ್ದೇವೆ. ಜಾತಿ, ಮತ, ಧರ್ಮ, ವರ್ಗ ಭೇದವಿಲ್ಲದೆ ಈ ಘಟನೆಯನ್ನು ನಾವು ಖಂಡಿಸಿದ್ದೇವೆ ಮತ್ತು ಆ ಕುಟುಂಬಗಳೊಂದಿಗೆ ಐಕ್ಯದಾರ್ಢ್ಯತೆಯನ್ನು ಕೂಡ ನಾವು ಪ್ರಕಟಪಡಿಸಿದ್ದೇವೆ. ಇದು ಭಾರತೀಯ ಮುಸಲ್ಮಾನರೆಲ್ಲರೂ ಕೂಡ ಇದನ್ನ ಖಂಡಿಸಿದ್ದಾರೆ. ಆದರೆ ದುರದೃಷ್ಟವಶಾತ್ ಕೆಲವು ಮಾಧ್ಯಮಗಳು ಇದನ್ನ ಮುಸ್ಲಿಮರ ಹೆಸರಿನಲ್ಲಿ ಕಟ್ಟುವಂತ ಕೆಲಸವನ್ನ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಅಲ್ಲಿ ನಿಜವಾಗಿ ನಡೆದದನ್ನ ಇಲ್ಲಿ ಮಾಧ್ಯಮಗಳು ತೋರಿಸ್ತಾ ಇಲ್ಲ.
ಅಲ್ಲಿ ಆ ಘಟನೆ ನಡೆದಾಗ ಅಲ್ಲಿ ಉಳಿದಂತಹ ಪ್ರವಾಸಿಗಳನ್ನ ಅಲ್ಲಿಂದ ಕೆಲವರು ತಲೆ ಮೇಲೆ, ಕೆಲವರು ಕುದುರೆಯ ಮೇಲೆ ಹೊತ್ತುಕೊಂಡು ಬಂದದ್ದು ಮುಸಲ್ಮಾನರು. ಆ ಗಾಯಾಳುಗಳಿಗೆ ಬೇಕಾದಂತ ಸೌಲಭ್ಯಗಳನ್ನು ಮಾಡಿಕೊಟ್ಟದ್ದು ಮುಸಲ್ಮಾನರು. ಅಷ್ಟೇಕೆ ನೀವು ನೋಡಿದ್ದೀರಿ, ಅಲ್ಲಿ ಒಬ್ಬ ಕಾಶ್ಮೀರಿ ಯುವಕ ಮುಸಲ್ಮಾನ ಆ ಭಯೋತ್ಪಾದಕ ದಾಳಿಯಿಂದ ಇವರ ಕುದುರೆಯಲ್ಲಿದ್ದ ಪ್ರವಾಸಿಗರನ್ನ ರಕ್ಷಣೆ ಮಾಡಲಿಕ್ಕೆ ಆ ಮುಸ್ಲಿಂ ಯುವಕ, ಕಾಶ್ಮೀರಿ ಯುವಕ ತಯಾರಾಗ್ತಾನೆ. ಭಯೋತ್ಪಾದಕರ ಗನ್ನನ್ನ ಕಸಿಯುವ ಕೆಲಸವನ್ನು ಕೂಡ ಮಾಡಿದಾಗ ಅವನ ಮೇಲೆ ಗುಂಡಾಕಿ ಅವರು ಹುತಾತ್ಮರಾಗ್ತಾರೆ. ಆದ್ರೆ ಮಾಧ್ಯಮಗಳು ಇದನ್ನು ತೋರಿಸ್ತಾ ಇಲ್ಲ. ಮಾಧ್ಯಮಗಳು ಸಂಪೂರ್ಣವಾಗಿ ಇದರ ಹೊಣೆ ಮುಸಲ್ಮಾನರು ಅನ್ನುವ ರೀತಿಯಲ್ಲಿ ಬಿಂಬಿಸುವಂತ ಕೆಲಸವನ್ನ ಮಾಡ್ತಾ ಇರುವಂತದ್ದು ವಿಷಾದನೀಯ. ಹಾಗಾಗಿ ಭಯೋತ್ಪಾದನೆಗೆ ಧರ್ಮ ಇಲ್ಲ. ಭಯೋತ್ಪಾದನೆ ಅನ್ನುವಂಥದ್ದು ಭಯೋತ್ಪಾದನೆ, ಅದು ಯಾರು ಮಾಡಿದ್ರು ಸರಿ. ಇವತ್ತು ಬಿಜೆಪಿ ನಾಯಕರು ಪುಂಖಾನುಪುಂಖವಾಗಿ ಹೇಳ್ತಾ ಇರ್ಬೇಕಾದ್ರೆ ಬರೀ ಮುಸಲ್ಮಾನರು ಒಂದು ಧರ್ಮದ ಆಧಾರದಲ್ಲಿ ಹೇಳ್ತಾ ಇರ್ಬೇಕಂತ ನಾವು ಕೇಳಬೇಕಾಗ್ತದೆ. ಮಾಲೇಗಾಂವ್ ಮಸೀದಿಯಲ್ಲಿ 6 ಜನರನ್ನ ಹತ್ಯೆಗೈದು ಸಾಕಷ್ಟು ಜನ ಗಾಯಾಳುಗಳಾದ ಆ ಒಂದು ಘಟನೆಯಲ್ಲಿ ಪ್ರಮುಖ ಆರೋಪಿ ಸಾಧ್ವಿ ಪ್ರಜ್ಞಾ ಸಿಂಗ್ ಬಿಜೆಪಿಯ ಮೆಂಬರ್ ಆಫ್ ಪಾರ್ಲಿಮೆಂಟ್ ಆಗಿದ್ದು ಅನ್ನೋದನ್ನ ಇಲ್ಲಿ ತಿಳಿಸಬೇಕಾಗ್ತದೆ. ಅದು ಮಾಲೇಗಾಂವ್ ಬ್ಲಾಸ್ಟ್ ಇರ್ಬೋದು, ಅದು ಸಂಜೋತಾ ಬ್ಲಾಸ್ಟ್ ಇರ್ಬೋದು, ಅದು ಮಕ್ಕಾ ಮಸ್ಜಿದ್ನ ಬ್ಲಾಸ್ಟ್ ಇರ್ಬೋದು. ಅಲ್ಲೆಲ್ಲ ಇದ್ದದ್ದು ಈ ರೀತಿಯ ಹಿಂದುತ್ವವಾದಿ ಸಂಘಟನೆಗಳ ಪ್ರಮುಖರು, ಕರ್ನಲ್ ಪುರೋಹಿತರಂತವರು. ಮೊನ್ನೆ ನಿಮ್ಗೆ ಗೊತ್ತಿದೆ, ಇಲ್ಲಿ ನೆನಪಿಸ್ಲಿಕ್ಕೆ ಬಯಸ್ತೇನೆ, ಸಾಧ್ವಿ ಪ್ರಜ್ಞಾ ಸಿಂಗ್ಗೆ ಮಾಲೇಗಾಂವ್ ಬ್ಲಾಸ್ಟ್ ಕೇಸ್ನಲ್ಲಿ NIA ಮರಣದಂಡನೆ ವಿಧಿಸಬೇಕು ಅಂತ ಹೇಳಿ ಸುಪ್ರೀಂ ಕೋರ್ಟ್ಗೆ ಅಫಿಡವಿಟ್ ಕೊಟ್ಟಿದೆ ಅನ್ನೋದನ್ನ ಈ ಬಿಜೆಪಿಯ ನಾಯಕರಿಗೆ ನಾನು ನೆನಪಿಸ್ಕ ಬಯಸ್ತೇನೆ. ಈ ಮುಸಲ್ಮಾನರ ಟಾರ್ಗೆಟ್ ಮಾಡುವುದನ್ನ ಬಿಡಿ. ಭಯೋತ್ಪಾದನೆ ಅನ್ನುವಂಥದ್ದು ಅದು ಯಾರು ಮಾಡಿದ್ರು ತಪ್ಪು ಅನ್ನುವಂಥದ್ದನ್ನು ಸುಲ್ತಾನುಲ್ ಉಲಮಾ ಸೇರಿದಂತೆ ಎಲ್ಲಾ ಉಲಮಾಗಳು, ಎಲ್ಲಾ ಸಂಘಟನೆಗಳು, ಎಲ್ಲಾ ರಾಜಕೀಯ ಪಕ್ಷಗಳು, ಎಲ್ಲಾ ಮುಸ್ಲಿಂ ಮುಖಂಡರು ತಿಳಿಸಿದ್ದಾರೆ, ಅದನ್ನ ಖಂಡಿಸಿದ್ದಾರೆ. ಹಾಗಾಗಿ ಈ ಪೋಲರೈಸೇಷನ್ ಮಾಡುವಂತಹ ಈ ಕೆಲಸ, ಈ ನೀಚ ಕೆಲಸವನ್ನ, ಇದರಿಂದ ರಾಜಕೀಯ ಲಾಭ ಪಡೆಯುವ ನೀಚ ಕೆಲಸವನ್ನ ಬಿಡಬೇಕು. ನಾವು ಗಮನಿಸಬೇಕಾದದ್ದು, 1,000 ಪ್ರವಾಸಿಗರಿರುವ ಆ ಸ್ಥಳದಲ್ಲಿ ಒಬ್ಬನೇ ಒಬ್ಬ ಪೊಲೀಸ್ ಇರಲಿಲ್ಲ, ಒಬ್ಬನೇ ಒಬ್ಬ ಆರ್ಮಿ ಇರಲಿಲ್ಲ. ಭದ್ರತಾ ವೈಫಲ್ಯ ಮತ್ತು ಏನು ಗುಪ್ತಚರ ಇಲಾಖೆಯ ವೈಫಲ್ಯವೇ ಅದಕ್ಕೆ ಕಾರಣವಾಯಿತು ಅನ್ನೋದನ್ನ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛೆ ಪಡ್ತಾ ಇದ್ದೇನೆ. ಹಾಗಾಗಿ ನಾವು ಬಹಳ ಸಂದಿಗ್ಧ ಪರಿಸ್ಥಿತಿಯಲ್ಲಿದ್ದೇವೆ. 2 ತೂಗುಗತಿಗಳು ನಮ್ಮ ಮೇಲೆ ಇದೆ ವಕ್ಫ್ ಅಮೆಂಡ್ಮೆಂಟ್ ಬಿಲ್ ನ ಬಗ್ಗೆ. ಹಾಗಾಗಿ ಸುಪ್ರೀಂ ಕೋರ್ಟ್ ಸ್ವಲ್ಪ ರಿಲೀಫ್ ಕೊಟ್ಟರು ಕೂಡ ನಾವು ಮುಸಲ್ಮಾನರು, ಭಾರತೀಯ ಮುಸಲ್ಮಾನರು, ಅದೇ ರೀತಿ ಜಾತ್ಯತೀತವಾದಿಗಳು, ಸಂವಿಧಾನ ಪ್ರೇಮಿಗಳು ಯಾಕೆ ನಾವು ವಿರೋಧಿಸ್ತಿದೀವಿ ಅಂತಂದ್ರೆ ಇದು ಸಂವಿಧಾನ ವಿರೋಧಿ ಆಗಿದೆ ಅನ್ನುವಂತ ಕಾರಣಕ್ಕೆ, ಆರ್ಟಿಕಲ್ 25, 26 ನ ವಿರೋಧಿ ಆಗಿದೆ ಅನ್ನೋಂಥ ಕಾರಣಕ್ಕೆ. ಹಾಗಾಗಿ ನಾವು ಕೋರ್ಟ್ ನಲ್ಲಿ ಸಣ್ಣ ಮಟ್ಟದ ರಿಲೀಫ್ ಸಿಕ್ಕಿದೆ ಅನ್ನೋಂಥ ಕಾರಣಕ್ಕೆ ನಾವು ನಮ್ಮ ಹೋರಾಟವನ್ನ, ನಮ್ಮ ಪ್ರತಿಭಟನೆಯನ್ನ ನಿಲ್ಲಿಸಬಾರ್ದು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ದಕ್ಷಿಣ ಕನ್ನಡದ ಉಲಮಾ ನೇತೃತ್ವಕ್ಕೆ ನಾನು ಸಲ್ಯೂಟ್ ಹೇಳ್ತೇನೆ, ಅವರಿಗಾಗಿ ದುವಾ ಮಾಡ್ತೇನೆ. ಇದೇ ಮೊನ್ನೆ 18ನೇ ತಾರೀಕು ಏನು ಅಡ್ಯಾರ್ ಕಣ್ಣೂರಿನಲ್ಲಿ ಇಡೀ ಭಾರತವೇ ನಿಬ್ಬೆರಗಾಗುವಂತಹ ಒಂದು ಅತ್ಯುತ್ತಮ ಸಮಾವೇಶ, ಪ್ರತಿಭಟನಾ ಸಮಾವೇಶವನ್ನು ಹಮ್ಮಿಕೊಂಡದ್ದು ಉಲಮಾ ಕೋಆರ್ಡಿನೇಷನ್ ಕಮಿಟಿ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ನಮಗೆಲ್ಲರೂ ಕೂಡ ಅದು ಪ್ರೇರಣೆ. ಅದು ಒಂದರಲ್ಲಿ ನಿಲ್ಲಬಾರದು. ಸುಪ್ರೀಂ ಕೋರ್ಟ್ ನಲ್ಲಿ ಏನೋ ರಿಲೀಫ್ ಸಿಕ್ಕಿದೆ ಅನ್ನೋಂಥ ರೀತಿಯಲ್ಲಿ ನಾವು 5-6 ತಿಂಗಳು ನಡೀಬಹುದು. ಆ ಕಾರಣಕ್ಕೆ ನಮ್ಮ ಪ್ರತಿಭಟನೆಗಳು, ನಮ್ಮ ಪ್ರತಿರೋಧಗಳು ಶಾಂತಿಯುತ ರೀತಿಯಲ್ಲಿ, ಸಂವಿಧಾನಾತ್ಮಕವಾಗಿ, ಕಾನೂನಾತ್ಮಕವಾಗಿ ಅದು ಮುಂದುವರಿಬೇಕು ಅನ್ನುವಂಥ ವಿಚಾರವನ್ನ ಇಲ್ಲಿ ಹೇಳಲಿಕ್ಕೆ ಮಂಡಿಸ್ತೇನೆ. 2ನೇ ವಿಚಾರ, ಕರ್ನಾಟಕದ ಮುಸ್ಲಿಂ ಸಮುದಾಯ, ಉಲಮಾಗಳು ಎಲ್ಲರೂ ಕೈಗೊತ್ತಿಕೊಳ್ಬೇಕಾದದ್ದು ಏನು, ಕರ್ನಾಟಕ ಸರ್ಕಾರ ಕಾಂತರಾಜ್ ಆಯೋಗದ ಮೂಲಕ ಜಾತಿ ಗಣತಿಯನ್ನ ಮಾಡಿದೆ. ಆ ಜಾತಿ ಗಣತಿಯ ಹಿಂದುಳಿದ ವರ್ಗ 70% ಹಿಂದುಳಿದ ವರ್ಗಗಳಿದ್ದಾರೆ ಅನ್ನುವಂಥ ವರ್ಗೀಕರಣ ಮಾಡಿ ಜಯಪ್ರಕಾಶ್ ಹೆಗಡೆ ಅವರ ನೇತೃತ್ವದ ಆ ಒಂದು ಸಮಿತಿ, ಅಂದ್ರೆ ಹಿಂದುಳಿದ ವರ್ಗದಲ್ಲಿ, ಅಂದ್ರೆ 70% ಹಿಂದುಳಿದ ವರ್ಗದಲ್ಲಿ 18.83 ಇರುವಂತಹ ಮುಸಲ್ಮಾನರಿಗೆ 8% ಮೀಸಲಾತಿಯನ್ನು ಕೊಡಬೇಕು ಅಂತ ಏನು ರೆಕಮೆಂಡ್ ಮಾಡಿದೆ.
ಈ ವಿಚಾರದಲ್ಲಿ ಮುಸ್ಲಿಂ ಸಮುದಾಯ ಎಚ್ಚೆತ್ತುಕೊಳ್ಬೇಕು. ಎಲ್ಲಾ ರಾಜಕೀಯ ಪಕ್ಷಗಳು, ಎಲ್ಲಾ ಮುಖಂಡರು, ಎಲ್ಲಾ ಉಲಮಾಗಳು ವಕ್ಫ್ ಅಮೆಂಡ್ಮೆಂಟ್ ನೊಂದಿಗೆ ಈ ವಿಚಾರವನ್ನು ಕೈಗೆತ್ತಿಕೊಂಡು ಸರ್ಕಾರಕ್ಕೆ ಒತ್ತಡವನ್ನು ತರುವಂತ ಕೆಲಸ ಮಾಡಬೇಕು. ಇದನ್ನ ಯಾಕೆ ನಾನು ಹೇಳ್ತಾ ಇದ್ದೀನಿ ಅಂತಂದ್ರೆ, ಕರ್ನಾಟಕ ರಾಜ್ಯದ ಬಲಾಢ್ಯ ಜಾತಿಗಳು, ಆ ಜಾತಿಗೆ ಸೇರಿದ MLAಗಳು, ಮಿನಿಸ್ಟರ್ಗಳು ಸಿದ್ದರಾಮಯ್ಯನವರಿಗೆ ಒತ್ತಡ ತರ್ತಾ ಇದ್ದಾರೆ. ಇದು ಬರಬಾರ್ದು ಅಂತ, ಈ ಜಾರಿ ಆಗಬಾರ್ದು ಅಂತೇಳಿ. ಹಾಗಾಗಿ ಏನು ಈ ಸಮುದಾಯ ಸಾಮಾಜಿಕವಾಗಿ, ಶೈಕ್ಷಣಿಕವಾಗಿ ಅತ್ಯಂತ ಹಿಂದುಳಿದ ಸಮುದಾಯ, ಎಲ್ಲ ಹಿಂದುಳಿದ ಆಯೋಗಗಳ ವರದಿಗಳು ಕೂಡ ಈ ಸಮುದಾಯವನ್ನ ಅತ್ಯಂತ ಹಿಂದುಳಿದೆ ಅಂತ ಹೇಳಿದ ಕಾರಣಕ್ಕೆ ನಾವು ರಿಸರ್ವೇಶನ್ಗೆ ಅತ್ಯಂತ ಅರ್ಹರು. ಆ ಕಾರಣಕ್ಕೆ ಈ ವಿಚಾರಗಳನ್ನು ಕೂಡ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ನಾವೆಲ್ಲರೂ ಕೂಡ ಒಂದು ಹೋರಾಟದ ಮೂಲಕ ನಮ್ಮ ಹಕ್ಕು, ನಮ್ಮ ಸಂವಿಧಾನದ ಹಕ್ಕನ್ನು ಪಡೆಯಬೇಕು ಅಂತ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳುತ್ತಾ, ಎಲ್ಲ ಈ ಒಂದು ದರ್ಗಾ ಕಮಿಟಿ ಎಲ್ಲಾ ಪದಾಧಿಕಾರಿಗಳು ಅತ್ಯುತ್ತಮ ಕೆಲಸ ಕಾರ್ಯಗಳನ್ನು ನಿರ್ವಹಿಸ್ತಾರೆ. ಹಲವು ದಿನಗಳಿಂದನೇ ಈ ಒಂದು ಸಂಭ್ರಮದಿಂದ ಉರುಸನ್ನ ಆಚರಣೆ ಮಾಡಬೇಕು ಅನ್ನುವಂತ ಒಂದು ಇಚ್ಛೆಯಿಂದ ಉತ್ತಮ ಕೆಲಸವನ್ನ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಒಂದು ಗ್ರ್ಯಾಂಡ್ ಮಸೀದಿಯ ಉದ್ಘಾಟನೆಯನ್ನು ಕೂಡ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಹಾಗಾಗಿ ಅವರಿಗೆಲ್ಲ ಶುಭವನ್ನು ಕೊಡ್ತಾ ಅಲ್ಲಾಹು ರಬ್ಬುಲ್ ಇಜ್ಜತ್ ಇದಕ್ಕಾಗಿ ಪ್ರತ್ಯಕ್ಷವಾಗಿ ಪರೋಕ್ಷವಾಗಿ ಸಹಾಯ ಮಾಡುವ ಈ ಕಮಿಟಿಯವರಿಗೆ ಅಲ್ಲಾಹು ದೀರ್ಘಾಯುಷ್ಯ ನೀಡಲಿ. ಅವರು ಏನೆಲ್ಲ ಮನಸ್ಸಿನಲ್ಲಿ ಒಂದು ಸದುದ್ದೇಶ ಇದೆಯೋ ಅಲ್ಲಾಹು ಅದನ್ನು ಈಡೇರಿಸಲಿ. ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಉಳ್ಳಾಲ ದರ್ಗಾದ ವತಿಯಿಂದ ನಮ್ಮ ಪ್ರತಿಭಾವಂತ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಬೇಕಾಗುವ IAS IPS ತರಬೇತಿಗಾಗಿ ಒಂದು ಕಚೇರಿಯನ್ನು ಅಂದ್ರೆ ಸೆಂಟರ್ ನ ತೆರೆಯುವ ಮೂಲಕ, ಇಲ್ಲ ಅಂದ್ರೆ ಆ ವಿದ್ಯಾರ್ಥಿಗಳನ್ನ ಒಳ್ಳೆಯ ಸೆಂಟರ್ ನಲ್ಲಿ ಕಳಿಸಿ ಸ್ಪಾನ್ಸರ್ ಮಾಡುವಂತಹ ಕೆಲಸ ಆಗ್ಲಿ. ಶೈಕ್ಷಣಿಕವಾಗಿ ನಮ್ಮ ಸಮುದಾಯ ಉತ್ತಮ ಒಂದು ಎತ್ತರಕ್ಕೆ ಬೆಳೆಯುವಂತದಕ್ಕೆ ನಾವೆಲ್ಲರೂ ಕೂಡ ಒಂದಾಗೋಣ. ಅದೇ UT ಖಾದರ್ ಸಾಹೇಬರು ಕೂಡ ಸಂದೇಶವನ್ನು ಕೊಟ್ಟರು. ಶೈಕ್ಷಣಿಕವಾಗಿ, ಸಾಮಾಜಿಕವಾಗಿ, ರಾಜಕೀಯವಾಗಿ ನಾವೆಲ್ಲರೂ ಮುಂದುವರಿಬೇಕು ಅಂತ. ಆ ನಿಟ್ಟಿನಲ್ಲಿ ನಾವೆಲ್ಲರೂ ಪ್ರಯತ್ನ ಪಡೋಣ. ಅಲ್ಲಾಹು ರಬ್ಬುಲ್ ಇಜ್ಜತ್ ನಮಗೆ ತೌಫೀಕ್ ನೀಡಲಿ ಅಂತ ಹೇಳ್ತಾ ಪ್ರೀತಿಯಿಂದ ನನ್ನನ್ನು ಆಹ್ವಾನಿಸಿದ ದರ್ಗಾ ಕಮಿಟಿಯವರಿಗೆ ಮತ್ತೊಮ್ಮೆ ಹೃತ್ಪೂರ್ವಕ ವಂದನೆಗಳನ್ನು ಸಲ್ಲಿಸ ನಾನು ಮಾತನ್ನು ಮುಗಿಸ್ತೇನೆ. ವಾಖಿರು ದಾವಾನಾ ಅನಿಲ್ ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಉಳ್ಳಾಳ್ ಜುಮ್ಮಾ ಮಸೀದ್ ಇದರ ಅಧೀನದಲ್ಲಿರುವಂತಹ ಸೈಯದ್ ಮದನಿ ದರ್ಗಾದ ಉರೂಸ್ನ ಈ ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮದ ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಈ ದರ್ಗಾದ ಅಧ್ಯಕ್ಷರಾದ ಹನೀಫಾಜಿಯವರೇ, ವೇದಿಕೆಯಲ್ಲಿರುವಂಥ ಎಲ್ಲ ಉಲಮಾಗಳೇ, ಉಮರಾಗಳೇ, ವೇದಿಕೆಯಲ್ಲಿ ಮುಂಭಾಗದಲ್ಲಿರುವಂಥ ಎಲ್ಲ ಹಿರಿಯ ಕಿರಿಯರೇ, ಇವತ್ತು ಬಹಳ ಸಂತೋಷವಾಗ್ತದೆ ಇಂಥ ನಮ್ಮ ಉಳ್ಳಾಲ ದರ್ಗಾ ಉರೂಸ್ನಲ್ಲಿ ಬಂದು ಪಾಲ್ಗೊಳ್ಳಿಕ್ಕೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ನಮ್ಮ ಈ ಭಾರತದಲ್ಲೇ 2ನೇ ಸ್ಥಾನದಲ್ಲಿರುವಂತಹ ಈ ದರ್ಗಾ ಆಗಿದೆ ಇದು ಉಳ್ಳಾಳ ದರ್ಗಾ. ಬಹಳಷ್ಟು ಮಹತ್ವ ಉಳ್ಳಂತ ದರ್ಗಾ. ಬಹಳಷ್ಟು ಕಡೆಯಿಂದ ಜನರು ಇಲ್ಲಿಗೆ ಆಗಮಿಸ್ತಾರೆ. 5 ವರ್ಷಕ್ಕೊಮ್ಮೆ ಆಗುವಂತ ಉರೂಸಿಗೆ ನಾನಾ ಭಾಗದ ಜನರು ಇಲ್ಲಿ ಬಂದು ಜಿಯಾರತನ್ನು ಮಾಡಿ ಅವರಿಗೆ ಬೇಕಾದಂತಹ ದುವಗಳನ್ನು ಇವತ್ತು ಮಾಡಿ ಇವತ್ತು ಇಲ್ಲಿ ಯಶಸ್ಸು ಸಿಗ್ತದೆ ಎಂಬ ಒಂದು ನಿಟ್ಟಿನಲ್ಲಿ ಇವತ್ತು ಆ ವಿಶ್ವಾಸದೊಂದಿಗೆ ಇವತ್ತು ನಮ್ಮ ಮುಸಲ್ಮಾನರು ಮಾತ್ರ ಅಲ್ಲ, ಇತರ ಧರ್ಮದ ನಮ್ಮ ಬಾಂಧವರು ಕೂಡ ಇಲ್ಲಿ ಬಂದು ಜಿಯಾರತನ್ನು ಮಾಡಿ ಇಲ್ಲಿ ಹೋಗ್ತಾರೆ. ಇದು ನಮ್ಮ ಈ ಭಾರತದ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯ ಒಂದು ಹೆಮ್ಮೆಯ ದರ್ಗಾವಾಗಿದೆ. ನಮಗೆಲ್ಲರಿಗೂ ದೊಡ್ಡ ಹೆಮ್ಮೆಯಾಗಿದೆ. ಈ ನಾವು ಉಳ್ಳಾಳ ದರ್ಗದ ಪರಿಸರದ ಅವರು ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಮಗೆ ಹೆಮ್ಮೆ ಆಗ್ತದೆ. ಇವತ್ತು ನಾವು ನಮ್ಮ ಸಮುದಾಯ ಯಾವ ರೀತಿ ಹೋಗ್ತಾ ಇದೆ ಅಂತ ನಮಗೆಲ್ಲರಿಗೂ ಗೊತ್ತಾಗಿದೆ. ನಾವು ವಕ್ಫ್ನ ಬಿಲ್ ಆಗಿರ್ಬೋದು, ಇತರ ಯಾವುದೇ ಒಂದು ಕೋಮಗಲಭೆ ಆದ್ರೆ ಎಲ್ಲವೂ ನಮ್ಮ ತಲೆಗೆ ಕಟ್ಟುವಂತಹ ಒಂದು ಸನ್ನಿವೇಶ ಆಗಿದೆ. ಇದಕ್ಕಾಗಿ ನಾವೆಲ್ಲರೂ ಯಾವುದೇ ಸಂಸ್ಥೆ ಆಗಿರ್ಬೋದು, ಯಾವುದೇ ಪಂಗಡ ಆಗಿರ್ಬೋದು, ನಾವೆಲ್ಲರೂ ಒಗ್ಗಟ್ಟಾಗಿ ಹೋಗುವಂತಹ ಬಹಳ ಅಗತ್ಯ ಇದೆ. ಮೊನ್ನೆ ತಾನೇ ನೀವು ನೋಡಿದಿರಿ ಒಗ್ಗಟ್ಟಿನ ಶಕ್ತಿ ಹೇಗಿದೆ ಅಂತೇಳಿ. ನಾವು ಮೊನ್ನೆ 18ನೇ ತಾರೀಕು ಶಾ ಗಾರ್ಡನ್ ಮೈದಾನದಲ್ಲಿ ಏನು ನಾವು ವಕ್ಫ್ನ ಬಗ್ಗೆ ಪ್ರತಿಭಟನೆ ನಡೆಸಿದ್ದೆವು, ಒಗ್ಗಟ್ಟಿನ ಒಂದು ಪ್ರತಿಭಟನೆ ಆಗಿತ್ತು. ಆ ಒಗ್ಗಟ್ಟಿನಿಂದಾಗಿ ಸಹಸ್ರಾರು ಜನ ಅಲ್ಲಿ ಜನಸಾಗರವೇ ಬಂದು ಅಲ್ಲಿ ಸೇರಿ ನಮ್ಮ ಶಕ್ತಿ ಪ್ರದರ್ಶನವನ್ನು ನಾವು
ಕೇಂದ್ರ ಸರ್ಕಾರಕ್ಕೆ ನಾವು ಮುಟ್ಟಿಸುವಂತೆ, ಬಿಸಿ ಮುಟ್ಟಿಸುವಂತೆ ನಾವು ಮಾಡಿದ್ದೆವು. ಹಾಗಿರುವಾಗ ನಾವು ಒಗ್ಗಟ್ಟಿದ್ದರೆ ಯಾವುದೇ ರಾಜಕಾರಣಿ ಆಗಲಿ, ಯಾವುದೇ ಪಕ್ಷವಾಗಲಿ ನಮ್ಮ ಮಾತು ಕೇಳಲಿಕ್ಕೆ ಅವರು ನಮ್ಮ ಹತ್ತಿರ ಬರುವಂತ ಸನ್ನಿವೇಶ ನಾವು ಮಾಡಿಕೊಡ್ಬೇಕಾಗ್ತದೆ. ಇವತ್ತು ನಮ್ಮ ಸನ್ನಿವೇಶ ಯಾಕೆ ಹೀಗಾಗಿ ಅಂತ ಹೇಳಿದ್ರೆ, ನಾವೆಲ್ಲರೂ ಬೇರೆ ಬೇರೆ ಆಗಿ ಹೋಗ್ತಾ ಇದ್ದೇವೆ. ನಮ್ಮ ಪಕ್ಷ, ನಮ್ಮ ಸಂಘಟನೆ ಬೇರೆ ಬೇರೆ ರೀತಿಯಲ್ಲಿ ನಾವು ಹೋಗ್ತಾ ಇದ್ದೇವೆ. ಅದರಿಂದಾಗಿ ಇದರ ಲಾಭವನ್ನು ಅವರು ಪಡೆದುಕೊಳ್ತಾ ಇದ್ದಾರೆ. ಈ ಲಾಭವನ್ನು ಪಡೆಯಬೇಕಾದ್ರೆ, ನಾವು ಒಗ್ಗಟ್ಟಾಗಿ ಹೋಗ್ಬೇಕಾಗ್ತದೆ. ಎಲ್ಲ ನಮ್ಮ ಭೇದ ಭಾವಗಳನ್ನು ಮರೆತು ಇವತ್ತು ನಾವು ಒಗ್ಗಟ್ಟಾಗಿ ಹೋದ್ರೆ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ನಮಗೆ ವಿಜಯ ಸಿಕ್ಕುವುದಂತೂ ಬಹಳ ಗ್ಯಾರಂಟಿ ಅಂತ ನಾನು ಇವತ್ತು ಹೇಳ್ತೇನೆ. ಯಾವುದೇ ಸರ್ಕಾರ ಆಗಲಿ ಧೈರ್ಯವಾಗಿ ನಮಗೆ ಮಾತಾಡಲಿಕ್ಕೆ ನಮಗೆ ಅವಕಾಶ ಸಿಗ್ತದೆ. ಅವರಿಗೂ ಒಂದು ಹೆದರಿಕೆ ಬರ್ತದೆ, ಇವರೆಲ್ಲರೂ ಒಗ್ಗಟ್ಟಾಗಿದ್ದಾರೆ ಅಂತ ಹೇಳಿ. ಹಾಗಿರುವಾಗ ನಾವು ಯಾವುದೇ ಗಲಭೆ ಆಗಲಿ, ಯಾವುದೇ ನಮ್ಮ ಸಂಸ್ಥೆ ಆಗಲಿ, ನಮಗೆ ಯಾವುದೇ ರೀತಿಯಲ್ಲಿ ನಮಗೆ ಉಪದ್ರ ಬಂದಾಗ ನಾವು ಅದನ್ನು ಒಟ್ಟಾಗಿ ನಾವು ಎದುರಿಸುವಂಥದ್ದು ಬಹಳ ಅಗತ್ಯ ಆಗಿದೆ. ಇವತ್ತು ವಕ್ಫ್ ಬಿಲ್ಲಿನ ಮೊನ್ನೆ ಬಹಳ ಯಶಸ್ವಿಯಾಗಿ ನಡೆಸಿದೆ, ಆದರೆ ಅದು ಇಲ್ಲಿಗೆ ನಿಲ್ಲಕ್ಕಿಲ್ಲ. ನಮ್ಮ ವಕ್ಫ್ ಸುಪ್ರೀಂ ಕೋರ್ಟ್ ಇವತ್ತು ತಾತ್ಕಾಲಿಕವಾಗಿ ತಡೆ ಕೊಟ್ಟಿದೆ. ಮುಂದಿನ ತಿಂಗಳ 5ನೇ ತಾರೀಕು ಅದರ ವ್ಯಾಜ್ಯ ಇದೆ. ಹೇಗೆ ಏನು ಬರ್ತದೆ ಅಂತ ನಮಗೆ ಗೊತ್ತಾಗುದಿಲ್ಲ. ಆದರೂ ನಮಗೆ ಹೈಕೋರ್ಟ್ ಮೇಲೆ, ನಮಗೆ ಸುಪ್ರೀಂ ಕೋರ್ಟ್ ಮೇಲೆ, ನ್ಯಾಯಾಲಯದ ಮೇಲೆ ನಮಗೆ ವಿಶ್ವಾಸ ಇದೆ. ಒಳ್ಳೆಯ ತೀರ್ಪು ನಮ್ಮ ಪರವಾಗಿ ಬರ್ತದೆ ಅಂತ ನಮಗೆ ವಿಶ್ವಾಸ ಇದೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಅದು ಅನ್ಕಾನ್ಸ್ಟಿಟ್ಯೂಷನಲ್ ಆಗಿದೆ. ಇವತ್ತು ಇವರು ಮಾಡಿದಂತಹ ಏನು ಕಾಯ್ದೆ ಇದೆ ಅದೆಲ್ಲವೂ ಅದು ಸಂವಿಧಾನಕವಾಗಿ ಯಾವುದು ಮಾಡಲಿಲ್ಲ. ಹಾಗಿರುವಾಗ ನಾನು ಇವತ್ತು ಹೇಳಲಿಕ್ಕೆ ಬಯಸ್ತೇನೆ, ನಮ್ಮ ಸಮುದಾಯದ ಯಾರಾದರೂ ಒಂದು ಪಂಚರ್ ಅಂತ ಇವತ್ತು ಅವರು ಗೇಲಿ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ನಮ್ಮ ಸಮುದಾಯ ಈ ಜಾಗದ ವಕ್ಫ್ ಜಾಗದಲ್ಲಿ ಉಪಯೋಗ ಮಾಡಿದಿದ್ರೆ ಪಂಚರ್ ಮಾಡಲಿಕ್ಕೆ ಇವರು ಇರ್ತಿರ್ಲಿಲ್ಲ ಅಂತೇಳಿ. ಆದ್ರೆ ನಮಗೇನು ಬೇಸರವಿಲ್ಲ, ನಾವು ಪಂಚರ್ ಮಾಡಿ ಇಷ್ಟೊಂದು ಉನ್ನತ ಮಟ್ಟಕ್ಕೆ ನಾವು ನಮ್ಮ ಸಮುದಾಯವನ್ನು ಕೊಂಡೋಗ್ಲಿಕ್ಕೆ ನಮಗೆ ಸಾಧ್ಯವಾಗಿದೆ. ನಮ್ಮ ಸಮುದಾಯದ ಪಂಚರ್ ಮಾಡೋ ಯಾರಾದ್ರೂ ಒಬ್ಬ ವ್ಯಕ್ತಿ ಇದ್ದಿದ್ರಲ್ಲಿ ಇವತ್ತು ಇಂಥ ಗತಿಗೇಡು ಬರ್ತಿರ್ಲಿಲ್ಲ ಅಂತ ನಾನು ಹೇಳಲಿಕ್ಕೆ ಬಯಸ್ತೇನೆ. ನಮ್ಮ ಪಂಚರ್ ಸಮುದಾಯವರಿಗೆ ಅಧಿಕಾರ ಕೊಟ್ಟು ನೋಡಿ, ಚಾ ಮಾರುವವರಿಗೆ ನ್ಯಾಯ ಕೊಡಿಸುವಂತ ಕೆಲಸ ನಮ್ಮ ಈ ಪಂಚರ್ ಸಮುದಾಯ ಮಾಡಿಕೊಡ್ತದೆ ಅಂತ ನಾನು ನಿಮಗೆ ಹೇಳಲಿಕ್ಕೆ ಬಯಸ್ತೇನೆ. ಇವತ್ತು ನಾವು ನಮ್ಮ ಸಮುದಾಯದ ಯುವಕರನ್ನು ಉನ್ನತ ಶಿಕ್ಷಣವನ್ನು ಕೊಟ್ಟು ನಮ್ಮ ಸರ್ಕಾರದ ನೌಕರಿ, ಒಳ್ಳೆ ನೌಕರ ಸ್ಥಾನದಲ್ಲಿ ಕೂರಿಸುವಂತ ಬಹಳ ಅಗತ್ಯವಿದೆ. IPS ಆಗಿರ್ಬೋದು, IAS ಆಗಿರ್ಬೋದು, ಅಥವಾ ಇನ್ನಿತರ ತಹಸೀಲ್ದಾರ್ ಆಗಿರ್ಬೋದು, ಇನ್ನಿತರ ಉತ್ತಮ ಒಂದು ದರ್ಜೆಯಲ್ಲಿ ಕೂತು ನಮ್ಮ ಸಮುದಾಯಕ್ಕೂ ಮತ್ತು ಈ ಭಾರತಕ್ಕೆ, ಈ ದೇಶಕ್ಕೆ ಕೆಲಸ ಮಾಡುವಂತ ಸನ್ನಿವೇಶ ನಮಗೆ ಒದಗಿಸಿ ಬರುವಂತ ಎಲ್ಲ ಸನ್ನಿವೇಶ ನಮಗೆ ಕಾಣ್ತಾ ಇದೆ. ಅದು ನಾವು ಮಾಡಬೇಕಾಗಿದೆ. ನಮ್ಮ ಮಕ್ಕಳಿಗೆ ಉನ್ನತ ಶಿಕ್ಷಣವನ್ನು ಕೊಟ್ಟು ಅವರಿಗೆ ಒಳ್ಳೆ ರೀತಿಯಲ್ಲಿ ಈ ದೇಶವನ್ನು ನಡೆಸುವಂತ ಕಾರ್ಯಕ್ರಮವನ್ನು ನಾವು ಮಾಡಿಕೊಡ್ಬೇಕಾಗಿದೆ. ಇವತ್ತು ನಮ್ಮ UT ಖಾದರ್ ಅವರು ಇಲ್ಲಿ ಒಂದು ಬರೇ ಒಂದು ಶಾಸಕರಾಗಿದ್ರು. 5 ಬಾರಿ ನೀವು ಶಾಸಕರಾಗಿ ಮಾಡಿಕೊಟ್ಟಿದ್ದೀರಿ. ಬಹಳಷ್ಟು ಮಂತ್ರಿಯ ಹುದ್ದೆಯನ್ನು ವಹಿಸಿಕೊಂಡು ಇವತ್ತು ಸ್ಪೀಕರ್ನ ಹುದ್ದೆಯನ್ನು, ಬಹಳ ಉನ್ನತ ಹುದ್ದೆಯನ್ನು ಇವತ್ತು ವಹಿಸಿಕೊಂಡು ನಿಮ್ಮ ಈ ಉರೂಸಿಗಾಗಲಿ, ನಿಮ್ಮ ಈ ಕ್ಷೇತ್ರಕ್ಕೆ ಬಹಳಷ್ಟು ಕೊಡುಗೆಯನ್ನು ಕೊಟ್ಟಂತ ಒಬ್ಬ ಮನುಷ್ಯ. ಆಗಿರುವಾಗ ನಾವು ಎಲ್ಲ ಕ್ಷೇತ್ರದಲ್ಲೂ ಇಂಥ ನಾಯಕರನ್ನು ಬೆಳೆಸುವಂತ ಬಹಳ ಅಗತ್ಯ ಇದೆ. ಈ ಉರೂಸು ಇನ್ನಷ್ಟು 25 ದಿವಸಗಳ ಕಾಲ ನಡೀಲಿಕ್ಕಿದೆ. ಬಹಳಷ್ಟು ದಿನಗಳ ಕಾಲ ನಿಮಗೆ ದೀನಿ ಬೋಧನ ಮತ್ತು ಇನ್ನಿತರ ಕಾರ್ಯಕ್ರಮಗಳು, ಸಾಂಸ್ಕೃತಿಕ ಕಾರ್ಯಕ್ರಮಗಳು ಇಲ್ಲಿ ನಡೀಲಿಕ್ಕಿದೆ. ಎಲ್ಲವೂ ಯಶಸ್ವಿಯಾಗಿ ನಡೀಲಿ ಅಂತ ಹೇಳುತ್ತಾ ಇಲ್ಲಿ ಬಂದು ಮಾತಾಡಲಿಕ್ಕೆ ನನಗೆ ಅವಕಾಶ ಮಾಡಿಕೊಟ್ಟದಕ್ಕೆ ವಂದಿಸುತ್ತಾ ನಿಮಗೆಲ್ಲರಿಗೂ ನಾನು ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ಹೇಳುತ್ತಾ ನನ್ನ ಮಾತಿಗೆ ವಿರಾಮ. ವಾ ಖರ್ದಾವಾನ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಸರ್ಕಾರ ಜಾರಿಗೆ ತಂದಂತ ವಕ್ಫ್ ತಿದ್ದುಪಡಿ ಕಾನೂನು ವಿರುದ್ಧ ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಕಮಿಟಿ ತರ ವತಿಯಿಂದ ತರಾವು ಮಂಡನೆ. ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಸಮಿತಿ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಮೊಹಮ್ಮದ್ ಶಿಹಾಬುದ್ದೀನ್ ಕಾಮಿಲ್ ಸಕಾಫಿರ್ ಅವರು ತರಾವು ಮಂಡನೆ ನಡೆಸುವಾಗ, ಉಳ್ಳಾಳ ಜಮಾತ್ ವತಿಯಿಂದ ಕೇಂದ್ರ ಸರ್ಕಾರದ ವಕ್ಫ್ ತಿದ್ದುಪಡಿ ಕಾಯ್ದೆ ವಿರುದ್ಧ ತರಾವು ಮಂಡನೆ. ಕೇಂದ್ರ ಸರ್ಕಾರ ಲೋಕಸಭೆಯಲ್ಲಿ ಮಂಜೂರು ಮಾಡಿದ ವಕ್ಫ್ ತಿದ್ದುಪಡಿ ಕಾಯ್ದೆ 2025 ಉಳ್ಳಾಳ ಜಮಾತ್ ತೀವ್ರವಾಗಿ ಖಂಡಿಸುತ್ತದೆ ಹಾಗೂ ಅದನ್ನು ಹಿಂಪಡೆದು ಮುಸ್ಲಿಂ ಸಮುದಾಯದ ವಕ್ಫ್ ಆಸ್ತಿಗಳ ಸಂರಕ್ಷಣೆಯನ್ನು ವಕ್ಫ್ ಮಂಡಳಿಗೆ ಬಿಟ್ಟುಕೊಟ್ಟು ವಕ್ಫ್ ಆಸ್ತಿಗಳ ಮೇಲೆ ಹಸ್ತಕ್ಷೇಪ ಮಾಡುವ ಹುನ್ನಾರವನ್ನು ಕೈಬಿಡಬೇಕೆಂದು ಕೇಂದ್ರ ಸರ್ಕಾರದೊಂದಿಗೆ ಈ ಉರೂಸ್ ಉದ್ಘಾಟನಾ ಸಮಾರಂಭದಲ್ಲಿ ಉಳ್ಳಾಳ ಜಮಾಅತ್ ಆಗ್ರಹ ವ್ಯಕ್ತಪಡಿಸುತ್ತದೆ. ಕುಲು ತಕ್ಬೀರ್, ಕುಲು ತಕ್ಬೀರ್. الحمد لله رب العالمين
الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. شيخنا സുൽത്താനുൽ ഉലമ ഉസ്താദരെ സാരഥ്യത്തില് നടക്കിടെ അസയ്യിദ് മുഹമ്മദിന് ഷരീഫിൽ മദനി റളിയല്ലാഹു അൻഹു ആ മഹാനുഭാവരെ ഉറൂസു സംരംഭത്തിലെ ഉദ്ഘാടന കാര്യക്രമത്തിലായിട്ട് ഞങ്ങൾ സമ്മേളിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ ഈ പ്രാരംഭ ബർക്കത്തിലും സന്തോഷത്തിലും അല്ലാഹു ആക്കി തീർക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, സുൽത്താനുൽ ഉലമ ശൈഖുന ഉസ്താദരെ നല്ല നസീഹത്തും ദുആവും അതാഉള്ള തങ്ങളുപ്പാപ്പരെ സയ്യിദ് അലി ബാഫക്കി തങ്ങളുപ്പാപ്പടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ ഞങ്ങളെ ഈ ഉറൂസ് കാര്യക്രമ പ്രാരംഭിച്ചു. അൽഹംദുലില്ലാഹ്, വലിയ സന്തോഷായുണ്ട്. ഞങ്ങളെ അസയ്യിദ് ഖുറത്തു സാദാത്ത് ഖുറത്ത് തങ്ങളുപ്പാപ്പ ആ മഹാനുഭാവരെ നേതൃത്വത്തില് മദനി തങ്ങളെ കറാമത്തില് ഞങ്ങളെ ബഹുമാനപ്പെട്ട ഹനീഫ് ഹാജി ശിഹാബുദ്ദീൻ സഖാഫി ഉസ്താദരെ ആ സമർത്ഥമായ നായകത്വത്തില് ഈ ഒരു ഉറൂസ് സംരംഭ നല്ല ഉഷാറായിട്ട് നടന്നൊരു ഇന്നത്തെ ഈ ഉദ്ഘാടന കാര്യക്രമമേ അതൊരു സാക്ഷിയായിട്ട് കിട്ടും. ഈ ഒരു സംസ്ഥയില് ഞങ്ങൾക്ക് ഭാരി ഒരു ബേജാറിന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ തുടങ്ങി വെച്ച് ഈ മഹത്തരമായ മദനി കോളേജ് ഇന്നിത്തര സംസ്ഥ അത് പ്രവർത്തന സ്തംഭിച്ചിട്ട് അതോടെ ഇല്ലാണ്ടായി പോവാച്ചുള്ളൊരു ബേജാർ. അൽഹംദുലില്ലാഹ്, നമ്മുടെ സ്വാഗത പ്രസംഗത്തിലും പ്രാസ്താവിക ഭാഷണത്തിലും കേട്ടതുപോലെ ഈ ഉള്ളാളത്ത് യോജിച്ച് നല്ല ദർസ്, അതേപോലെ ഹിഫ്ലുൽ ഖുർആൻ, ഇന്നിത്ര വലിയ വലിയ ഡിഗ്രി കൊടുക്കണിക്കത്തെ വലിയൊരു സംസ്ഥ ഈ മദനി തങ്ങളുപ്പാപ്പടെ കറാമത്തില് നടന്നുകൊണ്ടുണ്ട് ചൊല്ലത് വലിയൊരു സന്തോഷത്തെ വിഷയം. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട മദനി തങ്ങളുപ്പാപ്പ ഹയാത്ത് കാലത്ത് വലിയ കറാമത്ത് കാട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും കൊണ്ടുള്ള വിഷയം. അല്ലാഹുടെ ഔലിയാക്കന്മാർ ഞങ്ങളെ ഹയാത്ത് കാലത്തും വഫാത്തുൽ പിന്നെയും അങ്ങ് കറാമത്ത് കാട്ടിയിട്ടുള്ള ലാ തൻഖതിഉ കറാമാത്തുൽ ഔലിയാഇ ബഅദൽ മൗത്ത്. അല്ലാഹുടെ ഔലിയാക്കന്മാരെ കറാമത്ത് മരണത്തിൽ പിന്നെ അത് മുറിഞ്ഞു പോണ്ടുള്ള, മരണത്തിൽ പിന്നെ അത് യാറയാറായോ പോണ്ടു. നിങ്ങൾ നോക്കുറുള്ള മദനി തങ്ങളുപ്പാപ്പ ഊടെ കിടന്നിട്ട് ആ കിടക്കാർബാർ ഊടക് പണ്ട് നേർച്ചറ പൈസ, ഊടക് പണ്ട് അറക്കെ, ഊടക് പണ്ട് സ്വതക്ക, ഇതെല്ലാം മദനി തങ്ങളുപ്പാപ്പ കിടന്നിട്ട് ആ കിടക്കാർബാറായിട്ട് ഊട് സംസ്ഥ നടപ്പെട്ട 6 ഉള്ളാല ദർഗാ ഷരീഫുടെ കണക്കിൽ എവിടെയെങ്കിലും റഷീവർമാരെ പിടിച്ചിട്ട് കലക്ഷനാക്കിയ ചരിത്രമില്ല.
പിന്നെ ആരെങ്കിലും പള്ളിക ദർസുക അനുദാന തന്നെങ്കിൽ എടുക്കിടല്ലാണ്ട് ഒരു റിസീവർമാരെ വെച്ചിട്ട് ഒരു റെസിപ്റ്റ് പിടിച്ചിട്ട് കളക്ഷൻ ആക്കിയ ചരിത്ര ഈ ഉള്ളാല ദർഗത്തിൽ ഇല്ല. പിന്നെ എങ്ങനെ ഇത്ര വലിയ സ്ഥാപന ഇതിന് അണ്ടറില് എത്രമാ പള്ളി എത്രമാ മദ്രസ നടന്നുകൊണ്ടുണ്ട്. ലക്ഷക്കണക്കിലുള്ള കോടികട്ടല പൈസ പ്രതി തിങ്കൾ ഈ ദർഗത്തുക വേണു. അത് എങ്ങനെ നടക്കട്? അത് മദനി തങ്ങളുപ്പാപ്പ കിടന്നിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തുക പ്രവർത്തിച്ചുകൊണ്ടുണ്ട്. കിടന്നിട്ടുള്ള കാർബാറായിട്ട് കിട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുടെ ഔലിയാക്കന്മാർ അങ്ങ മരിച്ചിൽ പിന്നെയും വഫാത്തായിൽ പിന്നെ അങ്ങളെ കറാമത്ത് യാറയാറായി പോണ്ടല്ലാണ്ട് അങ്ങളെ കറാമത്ത് കൊറോടിയാവുള്ള അല്ലാഹുടെ ഔലിയാക്കന്മാരെ പിരിസ വെച്ചങ്ങ, അല്ലാഹുടെ സ്വാലിഹീങ്ങളെ പിരിസ വെച്ചങ്ങ അങ്ങ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചു പോയാറ്. ഞങ്ങളുടെ ഇണ്ടത്തെ നാളിൽ ഒരുമിച്ച് കൂടിരെ അല്ലാഹുടെ ഔലിയാക്കന്മാരോട്ടുള്ള മഹബത്തായിട്ട് കിട്. ആ മഹബത്ത് കൊണ്ടായിട്ട് കിടവിടെ ഒരുമിച്ച് കൂടരെ. അവിടെ പോയിട്ട് നിങ്ങൾ യാസീനോദുറ, അവിടെ പോയിട്ട് നിങ്ങൾ ദിക്റ് ചൊല്ലുടാ, അവിടെ പോയിട്ട് നിങ്ങൾ ഖുർആനോദുറ, സ്വലാത്ത് ചൊല്ലാ, ഹദിയാക്കടാ, അല്ലാഹുറെ മുട്ട നിങ്ങൾ ദുആർക്കടാ. സുബ്ഹാനല്ലാഹ്, ഞങ്ങൾ അല്ലാഹുടെ ഔലിയാക്കന്മാരെ ഖബർ സിയാറത്താക്കിയിട്ട് ദുആർക്കുമ്പോ ഞങ്ങളെ ഹാജാത്ത് അല്ലാഹു പൂർത്തിയാക്കി തണ്ട, ഞങ്ങളെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തണ്ട, ഞങ്ങളെ ദുഃഖങ്ങളെ അല്ലാഹു ദൂരീകരിക്കടാ, ഞങ്ങളെ വിഷമങ്ങൾ അല്ലാഹു താല ദൂറാക്കടാ, ഞങ്ങളെ എല്ലാ രോഗത്തും അല്ലാഹു താല ശിഫാ തണ്ട. അത് ഞങ്ങളെ കറാമത്ത് കൊണ്ടായിട്ട് കിടന്നടക്കിടേ. ഞങ്ങളെ പ്രാർത്ഥന അല്ലാഹു ഞങ്ങൾക്ക് ഉത്തര തണ്ട. അതുകൊണ്ടല്ലേ ഈ ഉറൂസ് ചൊല്ലത്. നമ്മുടെ സ്വാഗത പ്രസംഗത്തില് പ്രിയപ്പെട്ട സുഹൃത്ത് ശിഹാബുദ്ദീൻ സഖാഫി ഉസ്താദ് ചെന്നതുപോലെ ഉറൂസ് ചെന്നെങ്കില് അതാ ആ മഹാന്റെ പേരില് സ്വതക്ക കൊടുക്കുന്നത്, ആ മഹാന്റെ ഹളറത്തിൽ ഖുർആനോദുറത്, ആ മഹാന്റെ ഹളറത്തിൽ സമുഖത്തിൽ ദർബാറില് മതപ്രവചന നടക്കിടത്, വയല് സംരംഭ നടക്കിടത്, മുഅ്മിനീങ്ങ ഒരുമിച്ച് കൂടരുത്. ഇതല്ലേ ഉറൂസ് ചൊല്ലതര അർത്ഥ. സുബ്ഹാനല്ലാഹ്. നന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട പെഞ്ഞായി, തങ്ങളെ പ്രിയപ്പെട്ട പത്നി ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ എത്രമാത്രം പിർസെന്തുകം തൊണ്ടാ. സുബ്ഹാനല്ലാഹ്. റുബ്ബമാ ദബഅ ശാത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വലിയ പിർസ വെച്ചോണ്ടിന്ത് അപ്പപ്പ ഖദീജ റളിയല്ലാഹു അൻഹ മദ്ഹി ചൊന്നോണ്ടിന്ത്. പിന്നെ അത് മാത്രല്ല, ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ പേരില് ഷാത്ത് ആട് അറുത്തിട്ട് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചങ്ങായിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ ഇറച്ചിര പീസാക്കിയിട്ട് ഖദീജ ബീവിയുടെ ചങ്ങായിമാർ ഉമ്മമാർ ആ ഇറച്ചി സദഖ കൊടുത്തോണ്ടിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്ക് ഉദ്ധരിക്കടതായിട്ട് കണ്ട്. അപ്പൊ വഫാത്തായ ആൽമാരെ പേരില് ദാന കൊടുക്കിടത്, ചോറ് കൊടുക്കിടത്, ഇറച്ചി അറുത്തിട്ട് സദഖ കൊടുക്കിടത്, ആടെടുത്തിട്ട് സദഖ കൊടുക്കിടത്, ഇതെല്ലാം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ നമുക്ക് പടിപ്പാട്ടി ഒന്നായിട്ട് കിടക്ക്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചില ആൾമാർ കേക്കിടാറ് ഇതെന്റെ ഇന്ത്യത്തില് മാത്രം ഉറൂസു, കേരളത്തില് മാത്രം എന്റെ ഉറൂസു, കർണാടകത്തില് മാത്രം എന്റെ ഉറൂസു, മക്കത്ത് ഉറൂസ് ഇല്ലല്ലേ.
മദീനത്ത് ഉറൂസ് ഇല്ലല്ലേ? ഓ നിന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ഊടെ 5 വർഷത്തോർക്ക് ഉറൂസ് നടക്കിട്. അതാത് ആടളിത്ത സമീതര സൗകര്യം അനുസരിച്ചിട്ട് ചില പക്ക 3 വർഷത്തോർക്ക് ഉറൂസ് നടക്കിട്, ചില പക്കത്തിൽ വർഷത്തോർക്ക് ഉറൂസ് നടക്കിട്. അതാത് റായത്തെ സൗകര്യം അനുസരിച്ചിട്ട് ഔലിയാക്കന്മാരെ അങ്ങ് ഉറൂസ് നടത്തിയിട്ട് അങ്ങ് ആദരിക്കിടാറ്. മദീനത്തില് അങ്ങനെയല്ല. മദീനത്തിൽ ഓരോ സെക്കൻഡിലും ഉറൂസ്. 4 കൊറുക്കല്ല, 2 കൊറുക്കല്ല, വർഷത്ത് കൊറുക്കല്ല, ഓരോ സെക്കൻഡിലും അവിടെ ഉറൂസ്. മദീനത്തില് സിയാറത്താക്കട ആൾമാരെ ഏതെങ്കിലും കാലിയായത് നിങ്ങ നോക്കിറാറാ? എല്ലാ സെക്കൻഡിലും അവിടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ സലാത്ത് ചൊല്ലാറ്, മോമിനിങ്ങ യാസീൻ ഓതുറാറ്, മോമിനിങ്ങ ദിക്ർ ചൊല്ലാറ്, മോമിനിങ്ങ ദുആർക്കിടാറ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എല്ലാ സെക്കൻഡിലും അവിടെ ദുആ, എല്ലാ സെക്കൻഡിലും അവിടെ ഉറൂസ്. അപ്പൊ കേക്കുവാർ ഇങ്ങനത്തെ ആടെടുത്തിട്ട അല്ലെങ്കിൽ സീരണി കൊടുക്കില്ലല്ലേ? ആ റൗള ശരീഫയുടെ പുറത്ത് നോക്കിയെങ്കിൽ ഈ തപല കൊടുക്കുന്നതും പാവത്താൽമാർക്ക് ചോറ് കൊടുക്കുന്നതും എത്ര ആൾമാർ അവിടെ ചോറ് കൊടുത്തോണ്ടുള്ളാറ്. ഈ സീരണി ചെന്നെങ്കിൽ അതുവേ പിന്നെന്തിരെ? അതുവേ ബർക്കത്ത് സീരണി, ഈ തപല സംസം തന്നി. സുബ്ഹാനല്ലാഹ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ യാരൊന്നും പലക്കവരേക്ക് പോണ്ടില്ലേ? അല്ലാഹുടെ ഔലിയാക്കന്മാരെ സ്മരിച്ചിട്ട് കഴിഞ്ഞുപോയ മഹാന്മാരെ സ്മരിക്കാണ്ട് അമ്പിയാക്കന്മാരെ ഓർക്കാണ്ട് നിന്റെ പരിശുദ്ധ ഇസ്ലാം ദീൻ പൂർത്തിയാവില്ല. ഇത് എല്ലാ മുഅ്മിനീങ്ങൾ അർത്ഥാക്കണം. ഞങ്ങളെ മൺമറഞ്ഞു പോയ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ അങ്ങനെ ഓർക്കടെ ഒരു വിഭാഗം ഇന്നെങ്കിൽ അത് സുന്നിങ്ങ മാത്ര. സുബ്ഹാനല്ലാഹ്. ഇത് ഖുർആൻ ഞങ്ങൾക്ക് പഠിപ്പാട്ടിയൊരു എത്ര പക്കത്തിൽ ഖുർആൻ കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരെ നെനപ്പാക്കൂ, സ്മരിക്കൂ. ഖുർആൻ ഞങ്ങൾ വിട്ട് ചൊന്നോണ്ടുണ്ടു. എത്രത്തോളു ചെന്നെങ്കിൽ വെള്ളിയാസരണ്ട് അൽ കൈഫ് സൂറത്ത് ഞങ്ങൾ ഓതുറ. ആ അൽ കൈഫ് സൂറത്തില് 7 ഔലിയാക്കന്മാരെ സ്മരിക്കൂ. ഖുർആൻ ഞങ്ങൾ വിട്ട് ചൊല്ലു. എല്ലാ വെള്ളിയാസരണ്ട് അസ്ഹാബുൽ കഹ്ഫ് 7 ഔലിയാക്കന്മാരെ മദ്ഹ് ഞങ്ങൾ ചൊല്ലാ. 7 ഔലിയാക്കന്മാരെ ഞങ്ങൾ ഓതുറ. അത് വേണ്ട, അത്ര മാത്രല്ലല്ലേ. വസബ്അതും സബ്അതും വസാമിനുഉം കൽബുഹും. 7 ഔലിയാക്കന്മാരെ പിർസ വെച്ച് ഒരു നായ അസ്ഹാബുൽ കഹ്ഫിൽ ചൊല്ലു. കൽബു ചെന്നെങ്കിൽ നായ. സബ്അതും വസാമിനുഉം കൽബും, 8ാമത്താല് നായ. ആ നായാണ്ടും കൂടി ഞങ്ങ ഖുർആൻ ഓതുമ്പോ ചൊല്ലുടാ. നിങ്ങൾ നോക്കൂ, എല്ലാവരും ഇത് വെള്ളിയാസ ഓതുറാറ്. സുന്നത്തു ജമാഅത്ര വിരോധികം അൽ കൈഫ് സൂറത്ത് ഓതുറാറ്. കഴിഞ്ഞുപോയ 7 ഔലിയാക്കന്മാരെന്നപ്പൂ എന്റെ പ്രിയപ്പെട്ട ആൽമാറിട്ട് നോക്കു ചൊല്ലുകൊള്ളേ. പരിശുദ്ധ ഖുർആൻ നിങ്ങൾ നോക്കൂ. ഒരേ ഒരു പേര് വെച്ചെങ്കിൽ മെയ്യാമത്തെ അൽ ഫുർഖാനുൽ അലീം. അതിൽ സൂറത്ത് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പേരുണ്ട്, ഹൂദ് നബി അലൈഹി സ്വലാമിന്റെ പേരുള്ള സൂറത്തുണ്ട്, അതേപോലെ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പേരുള്ള സൂറത്തുണ്ട്, അമ്പിയാക്കന്മാരെ പേരുള്ള ഓരോ സൂറത്ത്. അത് മാത്രല്ല, ബീവി മറിയം റളിയല്ലാഹു അൻഹയുടെ പേരുള്ള ഒരു സൂറത്തുണ്ട്. എന്റെ അല്ലാഹു തആലാക്ക് അൽ ഫുർഖാനുൽ അലീം ചൊന്നിട്ടു ഒരേ ഒരു പേര് വെച്ചെങ്കിൽ മെയ്യാവല്ലന്ത. ഇതിൽ നമുക്ക് ഗൊന്താവിടൂ. മറിയമ ബീബി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നെനപ്പാക്കണു. നൂഹ് നബി അലൈഹി സ്വലാമിയുടെ ചരിത്രം നെനപ്പാക്കണു. മൂസ നബി അലൈഹി സ്വലാമിയുടെ ചരിത്രം നെനപ്പാക്കണു. നൂഹ് നബി അലൈഹി സ്വലാമിയുടെ ചരിത്രം നെനപ്പാക്കണു. മൊത്തത്തിൽ ചെന്നോട്ടു ബന്ധേ കഴിഞ്ഞുപോയ എല്ലാ അമ്പിയാക്കന്മാരെ, ഔലിയാക്കന്മാരെ, സ്വാലിഹീങ്ങളെ നെനപ്പാക്കാണ്ട് ഞങ്ങളെ പരിശുദ്ധ ഇസ്ലാം ദീൻ പൂർത്തിയാവുള്ള.
അതുകൊണ്ടായിട്ട് 400 ചില്ലറ വർഷത്തു മുന്നൊരു വഫാത്തായ മുഹമ്മദ് ശരീഫിൽ മദനി റളിയല്ലാഹു അൻഹുടെ ഈ കാലത്ത് ജീവിക്കുന്ന അങ്ങ് നെനപ്പാക്കടാ. AP ഉസ്താദ് ഇവിടെ വന്നിട്ട് നെനപ്പാക്കിട്ട് മദ്ഹ് ചൊന്നു വൈത്ത്. അതേപോലെ താജുൽ ഉലമയുടെ എല്ലാ വർഷവും അങ്ങ് നെനപ്പാക്കടാ. ഇപ്പൊ ഖുറത്തു സാദാത്ത് അങ്ങ് നെനപ്പാക്കടാ. എല്ലാ ഔലിയാക്കന്മാരെയും തങ്ങന്മാരെയും സ്വാലിഹീങ്ങളെയും സുന്നത്ത് ജമാഅത്താൽമാർ നെനപ്പാക്കിയിട്ട് അങ്ങളെ പേരിൽ യാസീൻ നങ്ങ ഓതുറാ, അങ്ങളെ പേരിൽ ദിക്ർ നങ്ങ ചൊല്ലാ, അങ്ങളെ പേരിൽ നങ്ങ ദുആ ഇർക്കടാ. അല്ലാഹ് പടച്ചവനെ മുഹമ്മദിന് ശരീഫിൽ മദനി പാപ്പട ബർക്കത്ത് കൊണ്ട് ഈ ഉറൂസ് പരിപാടി തുടക്കം മുതൽ ലാസ്റ്റ് തോലു ചന്തത്തില് നല്ല റാഹത്തില് ഒരു അടത്തടയും ഇല്ലാണ്ട് നല്ല റാഹത്തില് ഇതിനെ കമ്മിറ്റി ആൾമാർക്ക് മുന്നിൽ കൊണ്ടുപോണു. റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട ശിഹാബ് സഖാഫി ഉസ്താദ് നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ ചൊന്നില്ലേ, താജുൽ ഉലമയുടെ മഹത്വം മനസ്സിലാക്കൂ. വെറും ഒരു ആലിമേ അതാറ് സജിപ്പത്ത ഉസ്താദ്, ചെറുവത്തൂർ ഉസ്താദ് അമുസ്ലിമായിട്ട് ജനിച്ചിട്ട് മുസ്ലിമായിട്ട് മുഅ്മിനായിട്ട് വലിയായിട്ട് ആരിഫും ബില്ലായിട്ട് വഫാത്തായി പോയ വലിയൊരു മഹാനല്ലേ ചെറുവത്തൂർ ഉസ്താദ് അഥവാ സജിപ്പ ഉസ്താദ് എച്ച് അബ്ദുള്ള മുസ്ലിയാർ. നിങ്ങു ഗൊന്തുല്ലേ ഇതിരെടെ ചെറുവത്തൂರು ആ മഹാന്റെ ഖബർ ഷരീഫ് പള്ളിയുടെ മുട്ട റോഡുകു മുട്ടായിട്ട് റോഡ് വിസ്തരണയുടെ സന്ദർഭത്തില് സജിപ്പത്ത ആൽമാർ അതാ മെക്കാനിക് മുഖാന്തര മിഷൻ മുഖാന്തര ഷറഫാക്കപ്പെട്ട ജനാസ ഒന്നും ബുദ്ധിമുട്ടാവാത്ത രീതിയില് അതാ ആ മയ്യത്തരത്തിൽ പള്ളിയുടെ ആ ഭാഗത്ത് ദഫനാക്കിയപ്പ ആ ഖബർ ഷരീഫിയുടെ ഉൾഗത്തെ സുഗന്ധ ഇടീ റായത്ത് അടിച്ചു വീശിയ ചരിത്രം നമുക്ക് കൊന്നില്ലേ തൈപ്പത്ത ഉസ്താദ്. ആ സജിപ്പ ഉസ്താദ് ഇന്ന് മരിച്ചിട്ട് 29 വർഷം 30 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൊന്തു വലിയൊരു മഹാൻ അണ്ട് 29 വർഷത്തു മുന്നൊരു ഞങ്ങളെ മല്ലൂർ ചൊല്ലറായത്തിൽ അസാസ് വിദ്യാ സംസ്ഥ ಅದರ ಅಧೀನത്തിൽ ഒരു ബുക്ക് റിലീസ് ആയിട്ട് ഇന്ന തൈപ്പത്ത് ഉസ്താദരെ ജീവന ചരിത്ര അത് ನಾನು സംഗ്രാക്കി ആറൊട്ട AP ഉസ്താദ് നൂറുലമ MA ഉസ്താദ് അതേപോലെ മൈക്കാലത്ത് മാജി കാലി കോട്ട ഉസ്താദ് മിത്തബയിൽ ജബ്ബാറാജ് ഉസ്താദ് അതേപോലെ കാഞ്ഞങ്ങാട് കാലി അതേപോലെ താജുൽ ഉലമയുടെ വലിയ മോൻ മർമോൺ കാഞ്ഞങ്ങാട് കാലി ആയിട്ടിന്നെ UK അറ്റകോയ തങ്ങൾ அதுக்கு முன்னல்த காலியாயிட்டே സൈദിയ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട PA ഉസ്താദ് അതേപോലെ തായ്ക്കോട് ഉസ്താദ് വലിയ വലിയ പ്രഗൽഭന്മാരായ ആൽമാർ തൈപ്പത്ത് ഉസ്താദ് 6 ചൊന്നിട്ടു അങ്ങനക്ക് ചന്ദന്തരെ അണ്ട് ഞങ്ങ സംഗ്രഹിച്ചിട്ടിന്ന 29 വർഷത്തു മുന്നു അങ്ങനെ അതൊരു ഒരു കോപ്പി മാത്രമാണ് അങ്ങനെ എല്ലാ ആൾമാരെ ആവശ്യമനുസരിച്ചിട്ട് അൽഹംദുലില്ലാഹ് ഒരു 1000 കോപ്പി ഇന്നങ്ങ് അടിച്ചിറ. അതുകൂടെ സഡൻ ഷെയ്ഖുന ഉസ്താദ് വന്നപ്പോ 1-2 കോപ്പി ഞങ്ങളുടെ കൊടുത്തുണ്ട് മാത്ര. ഇൻഷാ അല്ലാഹ് ഇത് ഉറൂസ് സംരംഭത്തില് നിങ്ങൾക്ക് കിട്ടിയെങ്കിലെല്ലാം എടുക്കണം. അതേപോലെ ബഹുമാനപ്പെട്ട തായ്ക്കോട് ഉസ്താദിനെ വിട്ട ഞാൻ പോയപ്പ ഉസ്താദ് അണ്ട് ബഹുമാനപ്പെട്ട തൈപ്പത്ത ഉസ്താദ് തൈപ്പത്ത ഉസ്താദും കാഞ്ഞങ്ങാട് കാലിയായിട്ടിന്ന താജുൽ ഉലമയുടെ വലിയ മറുമോടും UK അറ്റകോയ തങ്ങ സംസ്ഥയിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ ബാക്കിയാത്തില് തായ്ക്കോട് ഉസ്താദ് അറബിൽ ബൈത്താക്കി എഴുതിയ ലെറ്ററും കൂടി ഉസ്താദ് നമുക്ക് തന്നത് ഈ ബുക്കോട് ഉൾക്കൊണ്ടു. അത്രമാത്ര അർത്ഥപൂർണമായ ഒരു ബുക്കായിട്ട് മിനൽ ഫഖീരി അസിരി ദംബി അബ്ദി ഹവാ ലകിൻ സമാഉ ബിഅബ്ദില്ലാഹി യദഊനാ ഇല ശരീകൈനി ആ തകോയ സയ്യിദിന UK കദായ ദില്ലാഹി മൗലാനാ
ആറ്റക്കോയ തങ്ങളും പാപ്പകും ചെറുവത്തൂർ ഉസ്താദും ബഹുമാനപ്പെട്ട തായ്ക്കോട് ഉസ്താദ് അറബില് ബൈത്താക്കിട്ട് ലെറ്റർ എഴുതിയേ. ബഹുമാനപ്പെട്ട തായ്ക്കോട് ഉസ്താദ് അറബില് ബൈത്തുണ്ടാക്കടയില് അറബിയൽദ്രയില് വലിയ കഴിവുള്ള ഒരു മഹാനായിട്ട് എന്ത് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ, ദറജ ഏറ്റു കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ ഉറൂസ് പരിപാടി നടക്കുമ്പോ എത്ര മഹാന്മാർ ഞങ്ങളൊട്ടുകയില്ല. തായ്ക്കോട് ഉസ്താദ് ഇല്ല, അതേപോലെ അഹമ്മദ് ബാബു ഉസ്താദ് ഇല്ല, ബൈത്താർ ഉസ്താദ് ഇല്ല, ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് ഇല്ല, സറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദ് ഇല്ല. എത്ര മഹാന്മാരില്ല. ഉമറുൽ ഫാറൂഖ് തങ്ങളില്ല, അലി കുഞ്ഞു ഉസ്താദ് ഇല്ല. അങ്ങനെ എണ്ണിങ് തീരാത്തത്ര പണ്ഡിതന്മാർ ഞങ്ങൾക്ക് സദസ്സിൽ കാണുകയില്ല. നിങ്ങൾ നോക്കുറൂല, ഞങ്ങൾ എത്ര വലിയ നിർഭാഗ്യവാന്മാർ. അല്ലാ, നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയ കൊന്താവട് എല്ലാ മഹാന്മാർ ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയാർ. ആഖിർ സമാന്റെ അടയാളത്തിൽ വേറെ ഒന്നും കാണ്ടകത്തിയില്ല. സ്റ്റേജിൽ ഇണ്ട് നോക്കൂ, ആ മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് ഇണ്ടും നിങ്ങൾക്ക് ജീവിച്ചിരിപ്പുണ്ട്. റബ്ബേ, ഈ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഇനിയും ഉസ്താദ് ആഫിയത്ത്, ആരോഗ്യ, ദീർഘ ആയുസ് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഇനി ആറുള്ളാറ് പ്രായമുള്ള പണ്ഡിതന്മാർ ആറുള്ളാറ് നിങ്ങൾക്ക് നേതൃത്വം വഹിക്കൂ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദർ നിങ്ങൾക്ക് കണ്ടോണ്ടുണ്ടു. നിങ്ങൾ എല്ലാവരും AP ഉസ്താദ് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ എടുക്കണം. ഇൻഷാ അല്ലാഹ് ജിഫ്രി മുത്തു കോയ തങ്ങ സയ്യിദുൽ ഉലമ ഇണ്ട് ബറകായില്ല. ഇനി എപ്പെങ്കിലും ബർക്ക ബണ്ടിട്ട് അൽഹംദുലില്ലാ നല്ല സന്തോഷത്തിലുള്ള ഈ ഒരു സംരംഭ അല്ലാഹു എല്ലാം വിജയത്തിലും സന്തോഷത്തിലാക്കട്ടെ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയ ആ എല്ലാ ആലിമീങ്ങളെ ഖബർ അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കിയിട്ട് വലിയ ബേജാറ് ചെന്നെങ്കിൽ നിങ്ങൾക്ക് കൊന്തിക്കൂ. സൗദിയില് ചെന്നാര ഫയാസ് ചൊല്ലാറ് ഇന്നലെ മരിച്ചിട്ട് ഇന്റെ ഉച്ചക്ക് ദഫനായിച്ച്. ദഫനായൽ പിന്നെ അയാളെ എലൗണു കരീം ചെന്നാർ SSF വലിയ കാര്യകർത്ത, സുന്നത്ത് ജമാഅത്തിന്റെ വലിയ ലീഡർ, SYS വലിയ കാര്യകർത്ത അബ്ദുൽ കരീം ചെന്നാർ ഇണ്ട്. അയാളെ എലൗണ്ട ദഫനായിട്ട് എല്ലാ സൗദിയിൽ ആവുമ്പോ അയാളെ എലൗണു കരീം ചെന്നാർ ഇണ്ട് മരിച്ചിട്ട്. അർഹമുർറാഹിമീനായ റബ്ബ് അബ്ദുൽ കരീം ചെന്നാർ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ സ്വർഗ്ഗം കൊടുത്തിട്ട് അനുഗ്രഹിക്കണേ റഹ്മാനെ. ബർസഖിയ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങൾ നീ മാഫാക്കണേ അല്ലാ. ചെന്നിട്ട് ഈ സന്ദർഭത്തിൽ നാം ദുആർന്നോണ്ടുള്ള ഇൻഷാ അല്ലാഹ് എല്ലാവരും തെളിയിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ സ്വലാത്ത് ചൊന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വിട്ടുപിരിയ. എല്ലാവരും ദൂറുള്ള ആൾമാരെല്ലാം മുട്ടത്ത് വരണം. ആരെ ഏത് ചിപ്പിലും മുത്തുണ്ട് ചൊല്ലുക സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ആമീനായിട്ട് പ്രധാന എല്ലാവരും ഒന്ന് തെല്ലു മുട്ട വരണു. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾ മരിച്ചുപോയ ആൾമാരെ ഖബർ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് ഞങ്ങൾ മറക്കുകയാവില്ല യാ അല്ലാഹ്. ഞങ്ങളെ കയ്യിൽ ഈ സുന്നത്ത് ജമാഅത്തിലെ ഈ പതാക ഞങ്ങൾക്ക് കയ്യിൽ തന്നുപോയിട്ട് എത്ര വേഗം മരിച്ചു പോയിട്ട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, ദർജ നീ ഏറ്റുകൊടുക്കണേ റഹ്മാനെ. അതുപോലെ ആരെല്ലാം ഇതിരുടെ മരിച്ചു പോയിടാറ, വഫാത്തായി പോയിടാറ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. ഇപ്പോൾ ഈ സമർത്ഥമായ കമ്മിറ്റി ഹനീഫ് ഹാജിയുടെ നേതൃത്വത്തിൽ ശിഹാബുദ്ദീൻ സഖാഫി ഉസ്താദ് അൽഹംദുലില്ലാഹ് കമ്മിറ്റിയിൽ പ്രഗൽഭനായ ഒരു ആലിമുള്ളത്, അതും ശൈഖുന AP ഉസ്താദ് ശിഷ്യത്വം സ്വീകരിച്ച് ഒരു സഖാഫി ഉസ്താദ് ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിമാന. ജമിയത്തുൽ ഉലമ കർണാടകത്തെ മുഷാവറ മെമ്പറും നല്ല കിതാബ് തിരിഞ്ഞ ഒരു പണ്ഡിതനായിട്ട് ഇവിടെ ശിഹാബുദ്ദീൻ സഖാഫി ഉസ്താദോടെ ഞങ്ങൾക്കൂടെ നേതൃത്വം വഹിക്കുന്നത്. അല്ലാഹു അയാളും കമ്മിറ്റി എല്ലാ ആൾമാർക്കും ഹനീഫാജ് അടക്കമുള്ള എല്ലാ ആൾമാർക്കും ഞങ്ങൾക്കും കൂടെ കൂടിയ ആൾമാർ റബ്ബേ നീ ആഫിയത്ത്, നീ ആരോഗ്യ, നീ ദീർഘ ആയുസ് തന്നിട്ട് അനുഗ്രഹിക്കണം റഹ്മാനെ. മരണപ്പെട്ടു പോയ ഞങ്ങളെ ഇബ്രാഹിം ഹാജി മാജി പ്രസിഡന്റ് നക്കുന്നുപ്പടവിടെ ബർമ നെനപ്പൈത്ത് ഞങ്ങളെ അബ്ബാസ് ഹാജി ഈ ഉറൂസുഖിക്കാൻ അയാളും ഇടക്ക് മരണപ്പെട്ടു പോയത്. അല്ലാഹുവേ, നീ മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തുൽ ഫിർദൗസ് കൊടുത്തിട്ട് അനുഗ്രഹിക്കണം റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ റബ്ബി ബിൽ മുസ്തഫാ
بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عسير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم അർഹമുർറഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ പടച്ചവനെ ഞങ്ങൾ ചൊന്നത് ഞങ്ങൾ കേട്ടത് ഞങ്ങൾ ഓതിയത് നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങൾ പാവപ്പെട്ട ആൽമാർ, മിസ്കീനന്മാർ, സാധുക്കൾ, ദോഷികൾ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറിയ വലിയ ദോഷത്തെ നീ മാഫാക്കണേ അല്ലാഹ്. ഇവിടെ മറപ്പെട്ട് കിടക്കടെ മഹാന്റെ ബർക്കത്ത് കൊണ്ട് CM വലിയുള്ളാഹി മടൂറുപ്പാപ്പട ബർക്കത്ത് കൊണ്ട് അവിടുത്തെ ശൈഖറ ബർക്കത്ത് കൊണ്ട് താജുൽ ഉലമയുടെ ബർക്കത്ത് കൊണ്ട് ഖുറത്തു സാദാത്തറ ബർക്കത്ത് കൊണ്ട് തൈപ്പത്തു സാദറ ബർക്കത്ത് കൊണ്ട് റബ്ബയുടെ മറപ്പെട്ട് കിടക്കുന്ന സർവ്വ മുഅ്മിനീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവരും ദോഷത്തെ പുറത്തു മാഫാക്കിയിട്ട് ഞങ്ങൾക്ക് ഈമാൻ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ രോഗത്തെ നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഹലാലായ ഉദ്ദേശത്തെ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. ആഗ്രഹങ്ങൾ നിറവേറ്റി തരണേ അല്ലാഹ്. ദുഃഖങ്ങൾ നീ അകറ്റികളയണേ അല്ലാഹ്. വിഷമങ്ങൾ ദൂരീകരിക്കണേ അല്ലാഹ്. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ ഇണ്ട് പ്രാരംഭമായിട്ടിക്കട് ഇണ്ട് ഈ പ്രാരംഭം മുതൽ ലാസ്റ്റ് വരെ റബ്ബേ നല്ല ചന്തത്തിൽ വഅദ് ചൊല്ലാൽമാർക്ക് വഅദ് ചൊല്ലണകും ഞങ്ങൾക്ക് കേൾക്കണകും. ഇവിടെ ഇതര സുധരിക്കടെ വോളണ്ടിയർമാർ, സ്വയം സേവകർ, ഇതര നേതാക്കന്മാർ, പ്രവർത്തകന്മാർ 2500ഓളം സ്വയം സേവകരുടെ ഉള്ളാർ അങ്കെല്ലാവർക്കും നീ ആരോഗ്യ ആഫിയത്ത് ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. റബ്ബേ ഒരു ബുദ്ധിമുട്ടും നീ ഞങ്ങൾക്കാർക്കും തരണ്ട റഹ്മാനെ. ഞങ്ങൾ ആരെയും നീ കിടത്തത്തിലാക്കണ്ട അല്ലാഹ്. ഞങ്ങളെ ബെഡിലാക്കണ്ട അല്ലാഹ്. ഞങ്ങൾക്ക് നീ മാരകമായ രോഗം തന്നിട്ട് ഞങ്ങളെ ശിക്ഷിക്കണ്ട അല്ലാഹ്. സാലിഹീങ്ങളായ മക്കളെ തരണേ അല്ലാഹ്. തന്ന മക്കളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ നേതാക്കന്മാരായ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ്, ബഹുമാനപ്പെട്ട ഈ സുലൈമാൻ ഉസ്താദ്, അതേപോലെ സൈനുൽ ഉലമ മാണി ഉസ്താദ്, ഖലീൽ തങ്ങളുപ്പാപ്പ, പേരട് ഉസ്താദ്, പൊന്മൽ ഉസ്താദ്, ഞങ്ങളെ വലിയ വലിയ നേതാക്കന്മാർ യാ അല്ലാഹ് അങ്ക് നീ ആഫിയത്ത്, ആരോഗ്യ, ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായിട്ട് നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.